വാക്കുന്നെല്ലാം ഓരോരുത്തരുടെ വാക്കുണ്ട് ഗണപതിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആ 25 വലിയ കാരണവന്മാർ, 4 കൂറിയക്കാരെ, ഇടപെടത്താനക്കാരെ, പിന്നെ ആ ഗ്രാമദേവനായ മാലികേശ്വരന് ആ 18 മകണ്ണ ദൈവദ്യമനെ ശാസ്ത്രം ഇവിടെ പരിസരത്തിലുള്ള എല്ലാ ദൈവദേവന്മാരും അങ്ങനെ തുർത്തിതറവാട്ട് കാരണന്മാർ ആ പടിഞ്ഞാറ് ചാമുണ്ടിയമ്മനെ നാഗരാജനെ തിരുപ്പതി വെങ്കട്ടരമനെ തിരുപ്പതി ചാരിക്കാരനെ മൺമാറമാടിയ കാരണന്മാർ എന്നെ വെച്ചിട്ട് ഞങ്ങൾ ഇടം പോലെ നിന്നിട്ട് പറയുന്ന വാക്കുന്നില്ലേ. ഇന്നിപ്പോൾ ആ തുർത്തി തറവാട്ടിൽ ആ തെയ്യം കെട്ട് മഹോത്സവത്തിൽ തീരുമാനിച്ച പ്രകാരം എല്ലാ ആൾക്കാരും പാടവരും വിളിച്ചിട്ട് ഇന്നിപ്പോൾ ആ ദൈവചിന്തന നർത്തകന്മാർ എല്ലാവരെയും ഇതിലുള്ള കൃഷ്ണചിന്തനെ ചിന്തിച്ചിട്ട് അതുപോലെ എനിക്കൊരു കമ്മിറ്റി രൂപീകരണത്തിന് ഞാൻ ഇന്നത്തെ നാളിൽ തറവാട്ടിൽ എത്തിച്ചേർന്നു. അതിനെല്ലാം ഭംഗിയായിട്ട് നടത്തിയിരിക്കാരനായിട്ട് അങ്ങനെ മറ്റത്തെ നാളിൽ നടത്തേണ്ടതായ തെയ്യം കെട്ടി മഹോത്സവത്തിന് ഭംഗിയായിട്ട് നടത്താനായിട്ട് ദൈവത്തിൻ്റെ അതിനുപേക്ഷിക്കാതെ കവരണം അങ്ങനെ കീഞ്ഞ കാര്യത്തിന് വേണ്ടി വേണ്ടി ഊണുറക്കും വീടും മണ്ണി കൊണ്ടില്ലാത്തിയെടുക്കുന്ന എല്ലാവർക്കും ആ തറവാട് തരുന്നത് ആയുധാകുന്ന സൗഭാഗ്യത്തിന് കൊണ്ട് ഏതൊരു ബുദ്ധിമുട്ടും വരുത്താതെ എത്ര ഇടമായിട്ടുണ്ടെങ്കിൽ കൊടുത്തതായ ഇരുന്നിനെ പാണ് പഞ്ചാമൃതങ്ങളാക്കി സ്വീകരിക്കണമെന്ന് കുറഞ്ഞ വാർത്തകളിൽ അംഗീകാരോട് സാധനമാണ് ചെയ്യുമ്പോൾ അതിനാലുണ്ടെങ്കിൽ എല്ലാവരും ഈ കുടുംബക്കാരെ നാട്ടുകാരെ അതുപോലെ എല്ലാവരും മണ്ണിൽ മരണത്തിൽ വെച്ചിട്ട് കഷ്ട ഐശ്വര്യത്തിൽ കാത്തു രക്ഷിക്കുന്നു. ಶ್ರೀ ವಿಘ್ನೇಶ್ವರನ ಅದೇ ರೀತಿ ಕುಲದೇವಿ ಭಗವತಿಯ ತರವಾಡು ಸನ್ನಿಧಿಯ ದೇವರುಗಳನ್ನು ಪ್ರಾರ್ಥಿಸಿಕೊಳ್ಳುತ್ತಾ ಕ್ಷೇತ್ರ ಸನ್ನಿಧಿಯಲ್ಲಿ ಇದೀಗ ದೈವಗಳಲ್ಲಿ ಪ್ರಾರ್ಥನೆ ನಡೆಯಿತು. ಮುಂದೆ ಪ್ರಶ್ನ ಚಿಂತನೆ ತುರ್ತಿ ಶ್ರೀ ವಿಷ್ಣುಮೂರ್ತಿ ವಯನಾಡ್ ಕುಲವನ್ ಮಹಾಮಲರಾಯ ದೇವಸ್ಥಾನದಲ್ಲಿ 2026 ಏಪ್ರಿಲ್ ತಿಂಗಳಲ್ಲಿ ನಡೆಯುತ್ತಿರುವಂತಹ ತೆಯ್ಯಂಗೆಟ್ಟು ಮಹೋತ್ಸವದ ಪ್ರಶ್ನ ಚಿಂತನೆ ಮತ್ತು ಮಹೋತ್ಸವ ಸಮಿತಿಯ ರೂಪೀಕರಣ ಇದೀಗ ನಡೆಯಲಿದೆ. ಅದಕ್ಕಿಂತ ಮೊದಲಾಗಿ ಇದೀಗ ಪ್ರಶ್ನ ಚಿಂತನೆಯು ದೈವಜ್ಞರ ಮುಖಾಂತರ ಆಚಾರಪಟ್ಟವರ ಅದೇ ರೀತಿ ವಿವಿಧ ಕ್ಷೇತ್ರಗಳ ಪದಾಧಿಕಾರಿಗಳ ಅದೇ ರೀತಿ ಭಕ್ತ ಬಂಧುಗಳ ತರವಾಡಿನ ಎಲ್ಲ ಬಾಂಧವರ ಮುಂಭಾಗದಲ್ಲಿ ಇದೀಗ ಪ್ರಶ್ನ ಚಿಂತನೆ ಪ್ರಾರಂಭವಾಗಲಿದೆ. ಆದರಣೀಯರೇ, ಇದೀಗ ಪ್ರಶ್ನ ಚಿಂತನೆ ಶ್ರೀಯುತ ಜಗದೀಶ್ ಜ್ಯೋತಿಷ್ಯರು ಪಯ್ಯನ್ನೂರು ಆ ದೈವಜ್ಞರ ಮುಖಾಂತರ ಇದೀಗ ಪ್ರಶ್ನ ಚಿಂತನೆ ಪ್ರಾರಂಭವಾಗಲಿದೆ. ആരംഭിക്കാം. എന്നാലേ സൈലൻ്റ് ആവില്ല അല്ലേ? സൈലൻ്റ് ആവാൻ കേട്ടോ. അപ്പോൾ ഇതിൽ തുടങ്ങാന്നല്ലേ അല്ലേ പറഞ്ഞോട്ടെ. ഞാൻ അടുപ്പിക്കാം അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇതിൽ 1201 തുലാമാസം 20-ാം തീയതി വ്യാഴാഴ്ച 6/11/2025 ഇവിടെ ഉപ്പളദേശം തുർത്തി പടയംകുടി കുടിയ തറവാട് ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ട് കുലവൻ മഹാമലരായ ദേവസ്ഥാനം അല്ലെ ധർമ്മദൈവ സാന്നിധ്യ സപരിവാരം എല്ലാ ദേവതാ ചൈതന്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ്. അതെ അപ്പോൾ അങ്ങനെ അല്ല ദേവസ്ഥാനം ദൈവം കെട്ട് മഹോത്സവ വിഷയമായും മറ്റും എല്ലാ വിഷയമായിട്ടും അവിടെ നമ്മുടെ ധർമ്മദൈവ
സാന്നിധ്യ സപരിവാരം എല്ലാ ദേവതാ ചൈതന്യങ്ങളും അതിൽ വരും. സപരിവാരം എന്ന് പറയുമ്പോൾ എല്ലാവരും വന്നു, ആരും ഇതിൽ ഒഴിവാവില്ല. അങ്ങനെ ഒരു രാശി പ്രാർത്ഥിക്കുന്നുണ്ടോ? ആരംഭിക്കാം അല്ലേ?
എല്ലാവരും. അപ്പോൾ ഇവിടെ സന്നിഹിതരായ ബഹുമാന്യരായ എല്ലാ ക്ഷേത്ര സ്ഥാനികന്മാർക്കും അതുപോലെ മറ്റ് ക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ച് വന്ന ബഹുമാന്യരായ മറ്റ് വ്യക്തികൾക്കും മറ്റ് ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റി അംഗങ്ങൾക്കും ഈ തറവാട്ട് അംഗങ്ങൾക്കും മറ്റ് സഹോദരന്മാർക്കും എല്ലാവർക്കും ആദ്യമായിട്ട് നമസ്കാരം. ആരംഭിക്കാം. ഇതിൽ 1201 തുലാമാസം 20-ാം തീയതി വ്യാഴാഴ്ച 6/11/2025 പകൽ 11:42 വിനാഴികക്കാണ് 18 മണി ഉപ്പളദേശം തുർത്തി പടയൻകുടിയ തറവാട് ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലൻ മഹാമലരായ ദേവസ്ഥാനം ഒരു ദൈവംകെട്ട് മഹോത്സവ വിഷയമായിട്ടും അങ്ങനെയുള്ള വിഷയമായിട്ടും മറ്റും അങ്ങനെയാണ് പ്രാർത്ഥിച്ചതിൽ ശ്രീ ധർമ്മദൈവ സാന്നിധ്യ സപരിവാരം എല്ലാ ഈശ്വര ചൈതന്യങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. അങ്ങനെ നമുക്കിവിടെ പ്രാർത്ഥിച്ച് കിട്ടിയ പ്രശ്നങ്ങളുടെ രാശി തുലാൻ രാശിയാണ്. തുലാമാണ് രാശി നമുക്ക് വന്നത്. ഈ ഒരു 11:42 നാഴികയ്ക്ക് ഇവിടെ ഉദിച്ച ലഗ്നം ധനുവാണ്. ധനുലഗ്നമാണ് ഉദയലഗ്നമായിട്ട് വന്നത്. അതുപോലെ ഈ ആരൂഢ ഉദയമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയ ഛത്രലഗ്നം അത് കർക്കിടകമാണ്. സാധാരണ ഒരു നടയിൽ വെക്കുന്ന വർഷത്തിന് 3 ലഗ്നങ്ങളെയാണ് നമ്മൾ സങ്കല്പിക്കാറ്. പതീത ഫലമാരൂഢം ഉദയാദാഗമം ഫലം ഛത്രേണ വർത്തമാനം സ്യാത് ത്രികാല ഫലമുച്യതേ. 3 കാലങ്ങളെ സൂചിപ്പിക്കുന്ന 3 ലഗ്നങ്ങൾ. നിങ്ങളുടെ 3 കാലങ്ങളെ സൂചിപ്പിക്കാൻ 3 ലഗ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഫലം ത്രൈകാല്യമാതിശം എന്നുള്ള ആ നിയമത്തിൽ നിനച്ചരിക്കാതെ വന്ന വർഷാരൂഢം അതിന് തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. മറ്റ് ലഗ്നങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് മാറും. കുറേ നേരത്തെയാണ് ഇപ്പം വന്ന സമയത്ത് തന്നെയാണ് വർഷം വെച്ചിട്ടുണ്ടെങ്കിൽ വൃശ്ചിക ലഗ്നമാണ് ഉദയലഗ്നം വരൽ. പിന്നെ കുറേ കാത്തു നിന്നാണ്. അപ്പം കാത്തു നിന്നുകൊണ്ട് അത് ധനുവായിട്ട് മാറി. അപ്പോൾ അത് മാറുന്നതനുസരിച്ച് ഛത്രലഗ്നം അതും മാറും. അതായത് നമ്മൾ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു വർഷാരൂഢം എന്നുള്ള നിലയിൽ ഈ തുലാൻ രാശി അത് ദൈവഹിതത്താൽ വന്നതാണ്. എല്ലാം ദൈവഹിതത്താൽ വന്നു തന്നെയാണ്. എന്നാലും കൂടി അതിൽ വേണമെങ്കിൽ കൃത്രിമത്വം നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ആരും ചെയ്യില്ല. പക്ഷെ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു വർഷചിന്ത നവംബർ 6 ഇവിടെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇവിടുത്തെ ദേവതാ ചൈതന്യങ്ങൾ അത് നിശ്ചയിച്ചിട്ടുണ്ടാവും. ഇവിടെ തുലാലഗ്നമേ ഇവിടെ വരുമോ. അതിശ്രേഷ്ഠമായൊരു തുലാലഗ്നമാണ് ഇന്നിവിടെ വർഷം വന്നത്. ഏറ്റവും സത്യരാശിയാണ്. സത്യരാശി എന്നൊരു പേരുണ്ട് തുലാൻ രാശിക്ക്. കാരണം തുലാം ത്രാസ് പോലെ അത് സത്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പം അങ്ങനെയുള്ള സത്യരാശിയാണ് ഇവിടെ ദൈവഹിതത്താൽ നമുക്ക് വന്നത്. ഏതാണോ വരേണ്ടത് അത് തന്നെയാണ് വന്നത്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഏതാണോ വരേണ്ടത് അത് തന്നെയാണ് വന്നത്. നമ്മൾക്ക് അങ്ങനെ ഒരു നിശ്ചയം ഉണ്ടാകും. നമ്മളിപ്പോൾ ഇന്നതേ വന്നോടൊന്നുമില്ല. നമ്മൾ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല, അതുപോലെ വരില്ല. പക്ഷെ ഇവരാഗ്രഹിച്ചിട്ടുണ്ട് അത് വരും. അവരാഗ്രഹിച്ച രാശി അത് വന്നു എന്ന് മാത്രമല്ല, എല്ലാം കൊണ്ടും ഇന്നത്തെ നിലയിൽ ഏറ്റവും നല്ലൊരു ഒരു രാശിയാണ്. ഇതിൻ്റെ ഫലം നമുക്ക് പിന്നീട് പറഞ്ഞുതരാം. എന്നാലും തുടക്കത്തിൽ തന്നെ പറയുകയാണ്. അപ്പം അങ്ങനെയുള്ള തുലാൻ രാശിയാണ് ഇവിടെ പ്രശ്നാരൂഢം എന്നുള്ള നിലയിൽ വന്നത്. അപ്പം അതിൻ്റെ ഗ്രഹനില ഇവിടെ ഇപ്പോൾ തുലാലഗ്നം ആദിത്യോദയം ശുക്രോദയം 2 ചൊവ്വ ബുധൻ 3 ഗുളികൻ 5 രാഹു 6 ശുക്രൻ 7 ചന്ദ്രൻ 10ാം ഭാവത്തിൽ വ്യാഴം 11 കേതു. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നാരൂഢത്തിൻ്റെ ഗ്രഹനില. അവൻ്റെ ഉദയലഗ്നം ധനുവാണ്. അത് ഗുളികോദയം 3 രാഹു 4 ശനി 5 ചന്ദ്രൻ 8 വ്യാഴം 9 കേതു 11 ആദിത്യൻ ശുക്രൻ 12 ചൊവ്വ ബുധൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രഹനില ഉദയലഗ്നത്തിന് വന്നത്. ഛത്രലഗ്നം കർക്കിടകമാണ്. വ്യാഴോദയൻ 2 കേതു 4 ആദിത്യൻ ശുക്രൻ 5 ചൊവ്വ ബുധൻ 6 ഗുളികൻ 8 രാഹു 9 ശനി 10 ചന്ദ്രൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രഹനില. ഛത്ര ലഗ്നത്തിന് നമുക്ക് വന്നിടാം. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ മഹത്തായ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് ഇന്നത്തെ
പ്രശ്നം നമ്മൾ നടത്തിയത്. മഹത്തായതാണ്, ഇതിനപ്പുറം മഹത്തായതൊന്നും വേറെ ഇല്ല എന്നുള്ളതാണ് അല്ലേ. അല്ല, ഒരു നാട് തന്നെ, നാട് മാത്രമല്ല അന്യനാടും കൂടെ കൂടി ചെയ്യേണ്ട ഒരു മഹാസംഭവത്തിനാണ് നമ്മളിപ്പം തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നചിന്തക്ക് ഇന്നത്തെ ഗ്രഹനില എന്നുള്ള നിലയിൽ സാധാരണ നമ്മൾ ജ്യോതിശാസ്ത്രത്തിൻ്റെ നിയമം അനുസരിച്ചിട്ട് ഇനി ഏത് ദേവാലയത്തിൽ നമ്മൾ പ്രശ്നചിന്ത നടത്തിയാലും, ഇനി ദേവപ്രശ്നമാണെങ്കിലും മനുഷ്യപ്രശ്നമാണെങ്കിലും ഇനി പ്രേതപ്രശ്നമാണെങ്കിലും ഇനി യുദ്ധപ്രശ്നമാണെങ്കിലും മൃഗീയ പ്രശ്നമാണെങ്കിലും മറ്റെന്ത് തരത്തിൽ പ്രശ്നമാണെങ്കിലും ഇനി ദേവപ്രശ്നമാണെങ്കിൽ തന്നെ ഏത് ദേവാലയത്തിലുള്ള പ്രശ്നമാണെങ്കിലും, ദേവനാണോ ദേവിയാണോ മറ്റ് ഇങ്ങനെയുള്ള തെയ്യംകെട്ട് സങ്കേതമാണോ മറ്റ് ദേവനാണോ ഏതായാലും നമ്മുടെ ശാസ്ത്രത്തിൻ്റെ നിയമം അനുസരിച്ചിട്ട് വ്യാഴം ഇഷ്ടവർത്തിയാകണമെന്നാണ്. അത് പൊതുവേ നമ്മുടെ ശാസ്ത്രത്തിൻ്റെ നിയമമാണ്. വ്യാഴം ഇഷ്ടവർത്തിയായി വരണം. അപ്പോൾ അതിവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇടാം അത് ഏറ്റവും നല്ലൊരു സ്ഥിതിയിൽ തന്നെയാണ് വ്യാഴത്തിൻ്റെ നിൽപ്പ്. കാരണം 10ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ പൊതുവെ വ്യാഴം മറഞ്ഞു നിൽക്കാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ വേയ ഷഷ്ടസ്തൃതീയശ ഭാവാനേഷ്ട യഥാക്ഷമ. അപ്പോൾ 3, 6, 8, 12 ഭാവങ്ങളാണ് നമ്മൾ ദോഷകരമായ ഭാവങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ദോഷകരമായ ഭാവത്തിലല്ല ഇന്ന് വ്യാഴം നിൽക്കുന്നത്. ഇപ്പോൾ വ്യാഴം പൊതുവെ 10ാം ഭാവം എന്ന അതിശ്രേഷ്ഠമായ ഭാവത്തിൽ ഇന്നത്തെ ഈ ഒരു രാശിചിന്തക്ക് വ്യാഴം നിൽക്കേണ്ടത് തന്നെ 10ലാണ്. 11-ൽ നിന്നാലും നല്ലതാണ്, 9-ൽ നിന്നാലും നല്ലതാണ്, ലഗ്നത്തിലായാലും 2-ലായാലും 5-ലായാലും 4-ലായാലും 7-ലും ഇതൊക്കെ നല്ലതാണ്. പക്ഷെ ഇന്നത്തെ പ്രശ്നത്തിൻ്റെ ലക്ഷ്യത്തിന് വ്യാഴം നിൽക്കേണ്ടത് 10ലാണ്. അത് അങ്ങനെയാണത്. ഇന്നത്തെ പ്രശ്നം അതായി വന്നുവിടും. അങ്ങനെയാണ് വരേണ്ടത്. ഏത് വന്നാലും മോശമല്ല, മറ്റു വന്നാലും. പക്ഷേ വ്യാഴം 10 ഏറ്റവും നല്ലതാണ്. കാരണം ഞാൻ പറയാം, ഇപ്പോൾ സാധാരണ പുതിയ വ്യാഴം ഇഷ്ടവർത്തിയായി വന്നു കഴിഞ്ഞാൽ അപ്പോൾ സർവേശ്വരാനുഗ്രഹം അത്ര ചൊല്ലാം ഗീർവാണപൂജ്യൻ തെളിവോട് നിൽക്കുന്നതാണ്. ഇപ്പോൾ വ്യാഴം പൊതുവെ തെളിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ സർവേശ്വരാനുഗ്രഹം അത്ര ചൊല്ലാം. മിക്കവാറും എല്ലാ ദേവന്മാരുടെയും ഇഷ്ടഫലത്തെ പറയാം. പല്ലായെങ്കിൽ മറിച്ചാണെങ്കിൽ, മറിച്ച് തന്നെ 3, 6, 8, 12 ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാറ്റിനും അല്ലൽ ചൊല്ലാം നല്ലൊരു വ്യാഴം മറയുന്നതാകില്ലെന്നാണ്. ആ രീതിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ സർവേശ്വരാണം തിഷണഹ. അപ്പോൾ സർവേശ്വര കാരകത്വം വെച്ച ഗ്രഹം വ്യാഴം 10ാം ഭാവം എന്ന നല്ലൊരു ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് പഞ്ചമഹാപുരുഷ യോഗത്തിൽപ്പെട്ട ഹംസയോഗം എന്ന അതിശ്രേഷ്ഠമായൊരു യോഗം കൊണ്ടും ആ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് അവിടെ ഉച്ചാംശകം തന്നെ വന്ന്, അപ്പോൾ ഉച്ചാംശകത്തിൽ ഒരു ഗ്രഹം നിൽക്കുക എന്നാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഉച്ചാംശകത്തിൽ തന്നെ വ്യാഴം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലം സർവേശ്വരാനുഗ്രഹം അത്ര ചൊല്ലാം. മിക്കവാറും എല്ലാ ദേവന്മാരുടെയും ഇഷ്ടഫലത്തെ നമുക്കത് പറയാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, ഇന്ന് വരേണ്ട രാശികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാശി തന്നെയാണ് വന്നതെന്ന്. അത് പറയാൻ കാരണം വെച്ചാൽ വ്യാഴത്തിൻ്റെ 10ാം ഭാവത്തിലുള്ള സ്ഥിതി തന്നെയാണ്. നമ്മൾ പ്രശ്നം പ്രാർത്ഥിച്ചു വെച്ചത് ദൈവം കെട്ട് മഹോത്സവ വിഷയമാണ്. അതിൻ്റെ മുഖ്യ ഒരു ഊന്നൽ കൊടുത്തിന് ആ വിഷയത്തിനാണ്. അതിനെയാണ് ഒരു സ്ട്രെസ് ചെയ്തിട്ട് നമ്മൾ വെച്ചത്. ഉത്സവം ചിന്തിക്കേണ്ട ഭാവം 10ാം ഭാവമാണ്. അപ്പോൾ ഉത്സവം ചിന്തിക്കേണ്ട ഭാവം 10ാം ഭാവമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഏത് രാശിയാണോ വരേണ്ടത് അത് തന്നെ ആ ഉത്സവസ്ഥാനത്ത് തന്നെയാണ്. ഗ്രഹേഷു ശ്രേഷ്ഠോ ഗുരുരത്ര കൽപ്യോ. ഗ്രഹങ്ങളിൽ ശ്രേഷ്ഠനായ വ്യാഴം നിൽക്കുന്നത് തന്നെ ഉത്സവരാശിയിലാണ്. അങ്ങനെ വന്നൂടൂ. നമുക്ക് ഇന്ന് ഈ സങ്കേതത്തിൽ ഇവിടെ ഇന്ന് വരേണ്ട രാശി തന്നെയാണ് വന്നത്. ഉത്സവസ്ഥാനം ചിന്തിക്കേണ്ട 10ാം ഭാവത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠഗ്രഹമായിരിക്കുന്ന ഗ്രഹം വ്യാഴം ഹംസയോഗം എന്ന അതിശ്രേഷ്ഠമായ യോഗം വഹിച്ചിട്ട് പല പല ഗുണങ്ങളും 10ാം ഭാവത്തിൽ വ്യാഴം എന്നാൽ അത് അമലായോഗമാണ്. ശുഭഗ്രഹം 10ാം ഭാവത്തിൽ നിന്നാൽ അമലായോഗമാണ്. അങ്ങനെയുള്ള ഒരു അതിശ്രേഷ്ഠമായ യോഗം കൊണ്ട് ഇന്ന് ഉത്സവസ്ഥാനത്ത് തന്നെ ഗ്രഹങ്ങളിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഗ്രഹം വ്യാഴം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു ലക്ഷണമുള്ള രാശി എന്നുള്ളതാണ്. അതിലക്ഷണം എന്നാണ്, വെറും ലക്ഷണമല്ല, വിശേഷണം ചേർക്കണതിന് അതിലക്ഷണമുള്ളൊരു രാശിയാണ് ഇന്നിപ്പം തുലാൻ രാശി. ഈ വ്യാഴത്തിന് പുറമേ അന്നിപ്പം നമ്മൾ വേറെ മറ്റു രീതിയിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഉത്സവ വിഷയം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഉത്സവത്തിനൊരു കാരകത്വമുണ്ട്. പക്ഷേ അതിനൊരു ആധിപത്യം വെച്ച ഗ്രഹമുണ്ട്. ഉത്സവകാരകത്വം ശുക്രനാണ്. ശുക്രനാണ് ഉത്സവത്തിൻ്റെ ഗ്രഹം. ആ ശുക്രനും
പഞ്ചമഹാപുരുഷ യോഗത്തിൽപ്പെട്ട മാളവീ യോഗം എന്ന അതിശ്രേഷ്ഠമായ യോഗത്തോടുകൂടി ലഗ്നത്തിൽ ഉദിച്ചു നിന്നതാണ്. ശുക്രക്ഷേത്രം തന്നെയാണ് പ്രശ്നം വന്നത്. ശുക്രക്ഷേത്രം പ്രശ്നം വന്നിട്ട് മാളവീ യോഗം എന്നുള്ള അതിശ്രേഷ്ഠമായ യോഗത്തിൽ ശുക്രൻ അവിടെ ഉദിച്ചു നിന്നു. ഇതും അതിശ്രേഷ്ഠമായൊരു യോഗമാണ്. അതുപോലെ വ്യാഴം വിട്ടുകഴിഞ്ഞാൽ നമ്മൾ ദൈവികമായ ചിന്ത നടത്തേണ്ടത് ചന്ദ്രനെ കൊണ്ടാണ്. ഈ ചന്ദ്രനെ കൊണ്ട് നടത്തുമ്പോൾ ചന്ദ്രനും ഈ രാശിക്ക് 7-ാം ഭാവം എന്ന അതിശ്രേഷ്ഠമായ നല്ലൊരു ഭാവത്തിൽ തന്നെയാണ് ചന്ദ്രൻ നിൽപ്പം. ഇപ്പോൾ കാർത്തിക നക്ഷത്രത്തിനാണ് നമ്മളിന്ന് വരിക. കാർത്തികയുടെ ആദ്യ ഭാഗം എന്നുള്ള നിലയിൽ അത് മേടക്കൂറാണ്. ഇപ്പോൾ ദൈവാധീന കാരകത്വം വെച്ച ഗ്രഹം വ്യാഴവും അതുപോലെ തന്നെ ചന്ദ്രൻ മൂലം കാലതരോഹ സ്മൃതോ ഹിമരജിഹി ശാഖാദേഹ അന്യഗ്രഹാഹ, ഒരു കാലവൃക്ഷത്തിൻ്റെ വേരായിട്ട് കണക്കാക്കേണ്ട ഗ്രഹം ചന്ദ്രൻ 7-ാം ഭാവം എന്ന നല്ലൊരു ഭാവത്തിൽ ആരോഹബലശാലിയായി ഉച്ചാരോഹം, കുറച്ച് ഇന്ന് വൈകുന്നേരം നമ്മൾക്ക് ചന്ദ്രൻ അപ്പുറം കിടക്കും, ഉച്ചത്തിലേക്കെത്തും. ആരോഹബലശാലിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും നല്ലൊരു വിഷയമാണ്. അപ്പോൾ ഈ 3 വിഷയങ്ങൾ അതിശ്രേഷ്ഠമായിട്ട് കണ്ടു. വ്യാഴം നല്ലത്, ശുക്രൻ നല്ലത്, ചന്ദ്രൻ നല്ലത്. 4-മതൊരു വൈശേഷിക ഗുണം എന്തെന്നാൽ ഇന്നത്തെ രാശി നമ്മളിപ്പോൾ വയനാട്ട് കുലവൻ അല്ല, ദൈവം കെട്ട മഹോത്സവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാഥൻ വയനാട്ട് കുലവനല്ലേ വരൂ, വേറെ ആരും വരില്ല. മറ്റ് ഉത്സവകാരകത്വമാണ്, മറ്റെല്ലാവർക്കും ഉത്സവമാണ്. വയനാട്ട് കുലവൻ എന്ന് പറഞ്ഞാൽ വടക്കൻ ഏരിയയിൽ ഏകദേശം നീലേശ്വരം മുതൽ ഇങ്ങോട്ട് അപൂർവം ചില സ്ഥലങ്ങൾ കുറച്ചുകൂടെ കിടക്കുന്നുണ്ട്. കാഞ്ഞങ്ങാട് ഇങ്ങോട്ട് പിന്നെ അതിഗംഭീരമായിട്ടാണല്ലോ വയനാട്ട് കുലവൻ്റെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഭാഗത്തും വയനാട്ടിലുണ്ട്. അത് കൊല്ലം തോറുള്ള സാധാരണ ഇപ്പുറം കറക്റ്റാണ്. അപ്പോൾ പിന്നെ സാധാരണ ഒരു തെയ്യം നമ്മളങ്ങോട്ട് സാധാരണ തെയ്യം കെട്ടാണ് ഈ വയനാട്ട് കുലവൻ. അതിൽ പിന്നെ കുറച്ചൻ അങ്ങനെയുള്ള തെയ്യങ്ങളൊന്നും വരില്ല. സാധാരണ തെയ്യം കെട്ടാകുമ്പോൾ അത് വരില്ല, മാത്രം ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ മറ്റ് രൂപമെല്ലാം തന്നെ അതുപോലെ തന്നെ വരും ഇത്. അപ്പോൾ ഈ വയനാട്ട് കുലവൻ ചിന്തിക്കേണ്ട ഗ്രഹം ആദിത്യൻ. ആദിത്യാൽ ദൈവതം പ്രോക്തം. ഈ ദൈവം എന്ന് പറയുന്ന വയനാട്ട് കുലവനായാലും ഈ കതുവനൂർ വീരൻ ദൈവമായാലും ഈ ബാലി ദൈവമായാലും അങ്ങനെയുള്ള അതിബലവാനായ അതികരുത്തന്മാരായ അതിശക്തന്മാരായ ദേവതാ ചൈതന്യങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ട ആദിത്യനെ കൊണ്ടാണ്. ആദിത്യനും ഇന്ന് പ്രശ്നത്തിൽ ഉദിച്ചു എന്നാണ് ആദിത്യൻ പ്രത്യേകിച്ച് എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം കെട്ടിൻ്റെ കാരകത്തോടെ ആദിത്യനാണ്, വയനാട്ട് കോലം ദൈവമാണ്. ആ വയനാട്ട് കോലവനെ പ്രതിനിധിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ബാക്കി കോലങ്ങളും കെട്ടിയാടുന്നു എന്നുള്ളതാണ്. ബാക്കി ഇങ്ങോട്ട് കെട്ടിയാടുന്നു. മുഖ്യസ്ഥാനം വയനാട്ട് കോലം ദൈവത്തിനാണ്. അപ്പോൾ ആ വയനാട്ട് കോലം ദൈവവും ഇന്ന് പ്രശ്നത്തിൽ ഉദിച്ചു നിൽക്കുന്നതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ രാശി ഒരു ലക്ഷണമുള്ളൊരു രാശിയാണ്. അങ്ങനെ അത് തന്നെ പറഞ്ഞതാണ്. നല്ല ലക്ഷണമുള്ള ഒരു ശ്രേഷ്ഠ രാശിയാണ് ഇന്നത്തെ ഈ രാശി വന്നു. ഇന്നത്തെ ഈ ഗ്രഹനില എങ്ങനെയാണ്? കാരണം അതിൽ വളരെ സന്തോഷത്തോടുകൂടി പറയാൻ പറ്റും. വളരെ നല്ലതാണ്. അവിടെ മാളവീ യോഗം എന്നുള്ള ഒരു അതിശ്രേഷ്ഠ യോഗം ശുക്രനവിടെ വന്നിട്ടുണ്ട്. ശുക്രൻ ലഗ്നപതി ഉത്സവ കാരകനാണ്. ഉത്സവം ചിന്തിക്കേണ്ട ഗ്രഹം എന്നുള്ള നിലയിൽ ശുക്രനെ കൊണ്ടും ഭാവം എന്നുള്ള നിലയിൽ 10-ാം ഭാവം കൊണ്ടുമാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നല്ല ലക്ഷണമാണ്. പിന്നെ 10-ാം ഭാവത്തിൽ വ്യാഴം തന്നെ അമലായോഗമാണ്. ലഗ്നദ്വാ ചന്ദ്രലഗ്നദ്വാ ദശമേ ശുഭസംസ്ഥിതി. ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ 10-ാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്ന് കഴിഞ്ഞാൽ ദീർഘായുർ അമലാനാമ. അപ്പോൾ അത് ദീർഘായുസ് ഉണ്ടാകുമെന്നും വളരെ ശക്തിമത്തായ ഒരു ആയുർബലം ഉണ്ടാകുമെന്നും, അപ്പോൾ ദേവാലയത്തിനൊക്കെ അതിൻ്റെതായ ദൃഢതയുണ്ട് എന്നുള്ളതാണ് അതിന് മനസ്സിലാവുന്നത്. ദേവാലയത്തിൻ്റെ ആയുസ് അങ്ങനെയാണല്ലോ. അപ്പോൾ കീർത്തി രാജേന്ദ്ര താരകം. അവിടെ ആചന്ദ്ര താരകം കീർത്തി. ഗ്രഹനക്ഷത്രാദികൾ ഇല്ലത്തോളം കാലം കീർത്തി ഉണ്ടാവുക. ഇവിടെയെല്ലാം യോഗങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ വ്യാഴത്തിന് തന്നെ പറഞ്ഞേക്കാം, 10-ൽ വ്യാഴത്തിന് അമലായോഗം ഒരു യോഗം. അതുപോലെ ഉച്ചസ്ഥനായ വ്യാഴമായതുകൊണ്ട് ഹംസയോഗം എന്ന വേറെ യോഗം. ചന്ദ്രകേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴമായതുകൊണ്ട് ഗജകേസരി എന്നുള്ള യോഗം. ഇതെല്ലാം അതിശ്രേഷ്ഠ യോഗങ്ങളാണ്. ശുക്രനാണെങ്കിലും മാളവി എന്നുള്ള അതിശ്രേഷ്ഠമായ യോഗമുണ്ട്. അതുപോലെ ചന്ദ്രകേന്ദ്രത്തിൽ ശുക്രനായതുകൊണ്ട് നാമകേസരി എന്നുള്ളൊരു യോഗമുണ്ട് അവിടെ. അതുപോലെ ചന്ദ്രകേന്ദ്ര ശുക്രൻ നിൽക്കുമ്പോൾ ശരഭയോഗം എന്നുള്ളൊരു യോഗമുണ്ട്. കാരണം ശുക്രനെ എടുത്ത് പറയാൻ കാരണം ഉത്സവത്തിൻ്റെ ആളാണ്. അതുപോലെ ഉത്സവതിയായിരിക്കുന്ന ഗ്രഹം ചന്ദ്രൻ 7-ാം ഭാവത്തിൽ നിന്നിട്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതാണ്. ഉത്സവപതി ചന്ദ്രനും ഉത്സവകാരകൻ ശുക്രനും പരസ്പരം ദൃഷ്ടിയാണ്. അതാണ് ഭൃഗോഹോ കേന്ദ്രഗത ചന്ദ്രേ യോഗ ശരഭസംജ്ഞിത. ഇപ്പോൾ ശുക്രകേന്ദ്രത്തിൽ ചന്ദ്രൻ നിന്നാൽ അത് ശരഭയോഗം എന്നുള്ള അതിശ്രേഷ്ഠ യോഗമാണെന്നും തസ്മിൻ യോഗസ്സ ദീർഘായു, ആ യോഗമുണ്ടായാലും ദീർഘായുസ് ഉണ്ടാകുമെന്നും അനന്തഗുണവിത്തവാൻ, അറ്റമില്ലാത്ത ഗുണങ്ങളുണ്ടാകുമെന്നും വിത്തവാൻ, ധനപരമായിട്ട് മോശം വരില്ല എന്നും. ഇങ്ങനൊരു ശ്രേഷ്ഠഫലം ഈ ഒരു ശരഭയോഗം എന്നുള്ള ഈ അതിശ്രേഷ്ഠമായൊരു യോഗത്തിനും കാണുന്നുണ്ടിട. അപ്പോൾ പ്രത്യക്ഷത്തിൽ നല്ലത് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇവിടെ ഒന്നും ഗ്രഹങ്ങൾ പറഞ്ഞിട്ടാണ്.
ഇതിൽ. അപ്പം മോശം പറഞ്ഞിട്ടല്ല, വ്യാഴം മറിഞ്ഞു എന്നോ ചന്ദ്രൻ മറിഞ്ഞു എന്നോ അത് ഉത്സവസ്ഥാനത്ത് പാപഗ്രഹം നിന്നോ അല്ല മറ്റു തരത്തിലുള്ള ദുഷിച്ച പദങ്ങൾ ഉപയോഗിച്ചിട്ടല്ല നമ്മൾ രാശി ആരംഭിച്ചത്. അതിനിട വന്നില്ല. ഇതിനെല്ലാം പറയും ഒന്നും കൂടെ പറഞ്ഞേക്കാം, ഇത് തുലാൻ രാശി സത്യരാശിയാണ്. തുലാൻ ത്രാസ് പോലെ സത്യത്തെ പ്രതിനിധീകരിക്കുന്ന രാശിയാണ്. അപ്പോൾ തുലാൻ സത്യരാശി മാത്രമല്ല, ലഗ്നാധിപന ഫലമുണ്ട്. ഓരാഫലം ലഗ്നപതിഹി, ലഗ്നപതിക്കനുസരിച്ചാണല്ലോ ഒരു പ്രശ്നഫലം പോകുന്നത്. കൃത്യമായിട്ട് ലഗ്നപതിക്ക് ബലമുണ്ട്. അപ്പോൾ അതിശ്രേഷ്ഠമായ ഒരു രാശിയാണ് എന്ത് കളിച്ചാലും. നമുക്ക് അതിലേക്കാണ് നമ്മൾ ഇനി വിഷയത്തിൻ്റെ ആഴത്തിൽ നോക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഉത്സവം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഇന്നത്തെ രാശിക്ക് കാണുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല ലക്ഷണമാണ് വെച്ചാൽ ഇതിപ്പോൾ സാമാന്യേന ഒരു ജ്യോതിശാസ്ത്രത്തിൻ്റെ പ്രാഥമിക ഭാഗങ്ങൾ മനസ്സിലാക്കിയവർക്ക് കൂടി ഈ രാശിയുടെ ലക്ഷണം മനസ്സിലാവും. അങ്ങനെയാണ് പറയേണ്ടത്. വളരെ ശ്രേഷ്ഠമായ. അപ്പോൾ ഏതായാലും ഇവിടെ വന്നപാട് ഒരാളൊരു ഭാഷ ഉപയോഗിച്ചു. നമ്മളിപ്പോൾ നട തുറന്നൊന്ന് ദീപം വെക്കാൻ തീരുമാനിച്ചു എന്നുള്ളത്. ആദ്യം അത് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൽ മനസ്സിലാവുന്നത്. അതിലേക്ക് എത്തിച്ചു അവസാനം അതൊരു അല്ലേ, ആദ്യം ഇങ്ങനെ തുടങ്ങാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ ആരോ കുറച്ചാൾ തീരുമാനിച്ചു നമ്മൾ നടയൊന്ന് തുറന്നേക്കാം, വിളക്കൊന്ന് കത്തിച്ചേക്കാം, ആയിക്കോട്ടെ. ആ ദേവൻ്റെ ആ പീഠ ആയുധങ്ങൾ ആ ബിംബങ്ങളൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നമുക്കിവിടെ ഇരിക്കാനിടവുന്നില്ലേ അല്ലേ, അത് കാണാനിടവുന്നില്ലേ. ഈശ്വരനെ അടച്ചാലും നമ്മളെ കാണും, പക്ഷെ നമുക്ക് ആ ദേവൻ്റെ ആ ഒരു ആധാര വസ്തു ഉണ്ടല്ലോ, അവിടെ പീഠം നിലനിൽ അതിലാണ് ദേവൻ കുടികൊള്ളുന്നത്. നമുക്കത് കണ്ടാൽ സന്തോഷമില്ലേ. അതിലേക്കല്ലേ പോകുന്നത്. ഒന്ന് നോക്കിയിട്ടേ ഒന്നും കൂടെ ഉണ്ട് ഒരു ചെറിയൊരു നമ്മൾ നോക്കിയിട്ട് നമുക്കത് കടക്കാം അത് വിഷയത്തിൽ കടക്കാം. അപ്പോൾ ഇത് ഇത്രയും നല്ലൊരു രാശി പറയുമ്പോൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രയും നല്ലൊരു ഒരു നല്ല ലക്ഷണമാണ്. അതാണ് പറയുന്നത്. അപ്പോൾ അത് ശുഭകരമാണ്, എല്ലാം കൊണ്ടും നല്ല തന്നെയാണ്. പിന്നെ തറവാടിൻ്റെ മറ്റ് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്തുകൊണ്ട് വെച്ചാൽ ഇപ്പോൾ ഞാൻ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം, അത് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. തറവാടിൻ്റെ കാര്യം ഏത് രീതിയിലാണെന്നുള്ള കാര്യം വ്യക്തമായൊരു ബോധ്യം എന്നെ സംബന്ധിച്ചുണ്ടായതുകൊണ്ട് തറവാട്ടുകാർക്കും അത് ആ പ്രശ്നത്തിൻ്റെ കേട്ട വകയിൽ തറവാട്ടുകാർക്കും ഇടയില്ല മറ്റ് കുറച്ച് സ്ഥാനികന്മാർക്കും വ്യക്തമായ ബോധമുണ്ടത്. അപ്പോൾ അവിടെ ചാമുണ്ടേശ്വരിയാണ് പ്രധാന ദൈവമെന്ന് നമ്മളത് കാണുകയും അതുപോലെ മറ്റു തരത്തിൽ പിന്നീട് അതിൻ്റെ പ്രേതാത്മാക്കളും മറ്റ് ചില ദുരിതങ്ങൾ നമ്മളത് നീക്കി വരികയും നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദോഷങ്ങൾ അവശേഷിക്കുന്നില്ല. അവിടെ സന്തോഷത്തോടെ നമുക്ക് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. അതാണ്. അപ്പോൾ അത് അങ്ങനെയാണ്. അപ്പോൾ അതിലിപ്പോൾ പിന്നെ ഉദയലഗ്നം വന്നത് ധനുവാണ്. അതിലിപ്പോൾ ബാക്കി ഗ്രഹങ്ങളെല്ലാം നേരെ നിൽക്കുന്നുണ്ട്. അതിൽ വ്യാഴം അഷ്ടമത്തിലാണ് ഉദയലഗ്നത്തിന്. അത് ഞാൻ പറയാം. നടപ്പ് കാലഘട്ടം ഇന്നലെ ചിന്തിക്കേണ്ട ഛത്രലഗ്നം അത് കർക്കടൻ രാശിയാണ്. അതിന് വ്യാഴോദയമുണ്ട്, 10-ാം ഭാവത്തിൽ ചന്ദ്രനുണ്ട്. ഈ ഛത്രലഗ്നത്തിന് ഇന്നത്തെ നിലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സാധാരണ മറ്റ് വിഷയങ്ങൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകത ഇന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാധാരണ ഛത്രലഗ്നം വർത്തമാന കാലഘട്ടം, ഛത്രയണ വർത്തമാനം സ്യാത് അല്ലേ, വർത്തമാന കാലഘട്ടം. ഒരു കാലം അങ്ങനെ ഇല്ല കണക്കിന്. പക്ഷേ ഇവിടെ സംബന്ധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വർത്തമാന കാലഘട്ടം എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിനൊരു വ്യാഖ്യാനമുണ്ട് നമുക്ക്. അതിൽ പ്രാരബ്ധ കർമ്മമോ അല്ലെ പരിസമാപ്ത കാലം. ഒരു കർമ്മം ആരംഭിച്ചാൽ അതിൻ്റെ പരിസമാപ്തി കുറിക്കുന്നവരെ വർത്തമാന കാലഘട്ടം എന്നാണ് പറയുന്നത്. ആ നില വെച്ച് നോക്കുമ്പോൾ ഇന്ന് ആരംഭിക്കും. ഇന്ന് ആരംഭിക്കും വർത്തമാനകാലം, ഇന്ന് ആരംഭിക്കും. അപ്പോൾ ഈ വർത്തമാന കാലഘട്ടം അവസാനിക്കണമെങ്കിൽ തെയ്യത്തിന് മുടി അഴിക്കണം. മുടി അഴിച്ചിടുന്ന ആൾക്കാർ പിരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ വർത്തമാന കാലഘട്ടം ഇവിടെ അവസാനിക്കൂ. ആ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ നല്ലതാണ് രാശി. ഉത്സവരാശി തന്നെ ഛത്രലഗ്നം വർത്തമാന കാലഘട്ട രാശി വന്നു, അത് നല്ല ലക്ഷണമാണ്. ഉദയലഗ്നം അഷ്ടമത്തിൽ വ്യാഴമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് തന്നെ നല്ല രീതിയിൽ ഉത്സവം നടക്കുമെന്ന് പറഞ്ഞാലും നമ്മുടെ ഭാഗത്ത് നല്ല ചെറിയൊരു പാകപ്പിഴ പോരെ അല്ലേ. നമ്മളിപ്പം പണ്ട് ജ്യോത്സ്യർ പറഞ്ഞല്ലോ എല്ലാം നല്ലതാണ്, നല്ലത് കണ്ടപ്പോൾ നല്ലതല്ലേ നമുക്ക് പറയാൻ പറ്റുമോ? ഉണ്ട്. അതെ, നല്ലത് അങ്ങനെ നല്ലത് നമുക്ക് പറയാൻ പറ്റും. ഛത്രലഗ്നായാലും ഉദയലഗ്നായാലും എല്ലാം പ്രശ്നലഗ്നായാലും എല്ലാം നല്ല തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മളതായ തരത്തിലൊരു ശ്രദ്ധ വേണം എന്നുള്ളൊരു മുന്നറിയിപ്പ് ഉദയാഗമം ഫലം ഇനി അങ്ങോട്ടുള്ള കാലം ഇങ്ങോട്ട് അതാണ് താൻ പാതി ദൈവം പാതി എന്നാണ് അല്ലേ. നമ്മളെ പാതി നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം, ബാക്കി ദൈവത്തിൻ്റെ കോറട്ടിലാണ്. അപ്പോൾ ദൈവം ഇങ്ങനെ നല്ലത് എന്ന് പറഞ്ഞല്ലോ, ഇനി നമ്മൾ എന്ത് കളിച്ചാലും കളി തന്നെ എന്നുള്ള ചിന്താഗതി അല്ല വേണ്ടത്. അവിടെയാണ് ഒരു മുന്നറിയിപ്പ്. ഉദയലഗ്നത്തിന് അവിടെ ഗുളികോദയമുണ്ട്,
അഷ്ടമത്തിൽ വ്യാഴമുണ്ട്. അപ്പോൾ നമ്മളതായ ഒരു ശ്രദ്ധ കൃത്യമായിട്ട് ഐക്യ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക, ശുദ്ധിയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. യുദ്ധദേവനാണ്. യുദ്ധദേവനാകുമ്പോൾ ആ ദേവൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ മൊത്തത്തിലൊരു മിതത്വം പാലിക്കണം എന്നാണ് അല്ലേ? അല്ലേ? അങ്ങനെ ധനരാശിയുണ്ടല്ലോ. ആരാമ സേനാഗൃഹ യുദ്ധഭൂമി സാലേഷു വാസവും നവമസ്യരാശേഹേ. അവിടെ യുദ്ധഭൂമി ആകുന്നു എന്നുള്ളതാണ് ധനരാശിക്കൊരു പേര്. അപ്പോൾ യുദ്ധഭൂമി എന്നുള്ള വാക്കെന്ന് വെച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ ശ്രദ്ധിക്കാൻ. ഇനി തറവാട്ടുകാരായാലും ഇതിപ്പോൾ ഒരു നല്ലൊരു കമ്മിറ്റി രൂപീകരിക്കുമല്ലോ. അതെ, മറ്റ് ക്ഷേത്രങ്ങളും തറവാട്ടുകാരും ദേശവാസികളും എല്ലാവരും ഒത്തുചേർന്നിട്ടാണല്ലോ ഇപ്പോൾ നമ്മളിപ്പോൾ ഉത്സവം നടത്തുക. അപ്പം അതിൽ ഭിന്നാഭിപ്രായം വരാതെ ശ്രദ്ധിക്കണമെന്ന് ധനുരാശി ഉദയലഗ്നം വന്നതിനെ കൊണ്ടൊന്ന് സൂചിപ്പിക്കണം. അവിടെ എങ്ങനെ ആ ഗുളിക നിൽക്കുന്നു, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് നിന്ദ്യാഭിഭാഷി അല്ലേ? ധനകേ വിവേഷ. അവിടെ നിന്ദ്യമായിരിക്കുന്ന ഭാഷകൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഒറ്റൊരു വാക്കേ വേണ്ടൂ, എല്ലാം പാകപ്പെട വരാൻ വേണ്ടി ഒരു വാക്ക് മാത്രമേ വേണ്ടൂ. അപ്പോൾ നിന്ദ്യമായിരിക്കുന്ന ഭാഷകൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, പ്രശ്നാരൂഢത്തിന് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുടുംബസ്ഥാനം വൃശ്ചികൻ രാശിയാണ്. അതും ചന്നപാപഹ അളിജാതഹ എന്നുണ്ടതിൽ. അതും ഒരു ശുഭകരമായ ഒരു രാശിയല്ല പറയുന്നത്. അവിടെ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്. ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൂടാ. എന്നാലും കൂടിയും ഗ്രഹവീക്ഷണാസമാപ്യം രാശിർഭാവോ ന വർത്തതേ ഗൃഹജം ഗ്രഹവീക്ഷാസനരഹിതോ രാശി സ്വഭാവം ആശ്രയന്തിന്നാണ്. ഗ്രഹങ്ങളില്ലെങ്കിൽ രാശിഫലം പറഞ്ഞുവിടും. അങ്ങനെ ഉണ്ട്. എന്നാലും നമുക്ക് കാണാമായിരുന്നു ഇവിടെ. അതാണ് ലക്ഷണങ്ങളൊക്കെ നല്ലുണ്ട്. ഈ ഒരു നല്ല ലക്ഷണമുണ്ട്. എന്നാലും ഭാവിയിൽ ഇങ്ങനെ ഒരു ചില കാര്യങ്ങൾ ഒരു സൂചന ഒരു സിഗ്നൽ കാണുന്നുണ്ട്. അത് മനസ്സിൽ വെച്ച് മുന്നോട്ട് പോയിക്കോ, നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഒരു ഇതും വേണ്ട. ഏറ്റവും ടോപ്പ് രാശിയാണ് വന്നത്, അതിനപ്പുറം വരാനില്ല. അങ്ങനെ പറഞ്ഞേക്കാ എല്ലാം കൊണ്ടുപോകും. അപ്പോൾ അതങ്ങനെയായി. പിന്നെ മറ്റ് തരത്തിൽ ചിന്തിച്ച് നോക്കുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഉത്സവ സംബന്ധമായിരിക്കുന്ന വിഷയം 10ാം ഭാവം കൊണ്ടാണല്ലോ നമ്മൾ നോക്കേണ്ടത്. കർക്കിടകൻ രാശിയാണ്. അതിൻ്റെ ഗ്രഹനില നമ്മൾ നേരത്തെ പറഞ്ഞിന്. കാരണം ചത്തലഗ്നം വന്നുകൊണ്ട് അതിൻ്റെ ഗ്രഹനില പറഞ്ഞിട്ടുണ്ട്. അവിടെ വ്യാഴോദയാണ്. അപ്പോൾ വ്യാഴോദയാൽ ദോഷ സഹസ്രഹന്തി എന്നാണ്. അപ്പോൾ വ്യാഴോദയം വന്നു കഴിഞ്ഞാൽ സഹസ്ര ദോഷങ്ങളും ഇല്ലാണ്ടാവുന്നതാണ്. മറ്റൊരു പ്രമാണത്തിലാണെങ്കിൽ ലക്ഷം ദോഷാൻ ഹന്തി ദേവേന്ദ്ര പൂജ്യ അല്ലേ? 1,00,000 ദോഷമുണ്ടെങ്കിലും അതില്ലാണ്ടാക്കുമെന്ന് ആടെ വ്യാഴം കണ്ടത്. അതിനപ്പുറം ഒരു പ്രമാണം കൂടിയുണ്ട്. അവിടെ വ്യാഴം ഉദിച്ചു കഴിഞ്ഞാൽ ദോഷാനിമാൻ അതിബലസ്ഫുരതംശുമാലി ലഗ്നസ്ഥിത പ്രശമയിൽ സുരരാജമന്ത്രി പേഗോ ബഹൂനി ദുരിതാനി സുദുസ്തരാണി ഭക്ത്യാ പ്രയുക്ത ഇവ ചക്രധരേ പ്രണാമെന്നാണ്. അപ്പോൾ വ്യാഴം ഉദിച്ചു കഴിഞ്ഞാൽ അവിടെ ദോഷാനിമാൻ അതിബലസ്ഫുരതംശുമാലി ലഗ്നസ്ഥിത പ്രശമയിൽ സുരരാജമന്ത്രി. എന്ത് തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ എന്നാണ്. ലക്ഷവും പോയി, അവിടെ സഹസ്രം പോയി, അപ്പുറം മേലെ കിടന്നതാണ്. എന്ത് തന്നെ ദോഷങ്ങളുണ്ടെങ്കിലും വ്യാഴോദയം ഉണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാവുന്നതാണ്. ദോഷാനിമാൻ അതിപരസ്ഫുരതംശുമാലി ലഗ്നസ്ഥിത പ്രശമയിൽ സുരരാജമന്ത്രി. അതിന് ഉദാഹരണം പറയുന്നുണ്ട്. ഏകോ ബഹൂനി ദുരിതാനി സുദുസ്തരാണി ഭക്ത്യാ പ്രയുക്ത ഇവ ചക്രധരേ പ്രണാമ. ചില പ്രമാണത്തിൽ ശൂലധരേ പ്രണാമ എന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലം വെച്ചാൽ നമ്മൾ ഭക്തിയോടുകൂടി ചക്രം ധരിച്ച വിഷ്ണുവിനെ പ്രണമിച്ചാൽ എന്നാണ്. വിഷ്ണുവിനെ നല്ല പറഞ്ഞത്. വിഷ്ണുവിനെ പ്രണമിച്ചാൽ നല്ല പറഞ്ഞത്. ചക്രധാരിയായ വിഷ്ണുവിനെ പ്രണമിച്ചാൽ വിഷ്ണുവിനെ സ്പോട്ടിൽ ഉത്തരം കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ചക്രധാരിയായ വിഷ്ണുവിനെ പ്രണമിച്ചാൽ ഫലം എങ്ങനെയാണ്? അന്നേരം തന്നെ ശത്രുത ഇല്ലാണ്ടാക്കും, ദോഷങ്ങൾ ഇല്ലാണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു വൈശേഷികത്വം വ്യാഴോദയം കൊണ്ട്. അപ്പോൾ വളരെ വളരെ ഗുണങ്ങളുണ്ട്. അതാണ് പിന്നെ നിർത്താൻ വേണ്ടി നോക്കുമ്പോൾ നമുക്ക് ആവുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അതെ. അപ്പോൾ ആ വിഷയം അവിടെ നിർത്താം. പറയാൻ ഇനിയുണ്ട്, ഗുണങ്ങൾ ഇനിയുണ്ട്, അതിലേക്ക് പോകുന്നില്ല കേട്ടോ. നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ ഉത്സവ വിഷയത്തിലേക്കാണ് നമ്മളിപ്പോൾ എൻ്റെ ചിന്ത മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പറഞ്ഞോ, ദിവസം എടുക്കാം. അപ്പോൾ ഉത്സവ വിഷയത്തിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിൽ ഡേറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിലുണ്ടാവില്ല അല്ലേ? അത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇല്ല അതിനില്ല. അനുസരിച്ച് ತೆಯ್ಯಂಗಟ್ಟು ಮಹೋತ್ಸವದ ದಿನಾಂಕ 9, 10, 11, 12 ಏಪ್ರಿಲ್ 2026. 9, 10, 11, 12 ಏಪ್ರಿಲ್ 2026.
9ನೇ ತಾರೀಕಿಗೆ ಇಲ್ಲಿಯ ತರವಾಡು ದೈವಗಳದ್ದು. ಅದರ ನಂತರ ವಯನಾಟು ಕುಲವನ್ ಮಹೋತ್ಸವ 10, 11, 12. അത് നോക്കണം. ഓ പറയാം. ഇപ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ അല്ലേ? ഞായറാഴ്ച ലാസ്റ്റ് ദിവസമായിട്ട് വരുന്നുണ്ട് അല്ലേ? ഇതിലിപ്പോൾ ഇരുപത്തഞ്ചെണ്ണായാലും എന്താ 25 പോളക്കാൻ 25 പ്രശ്നമുണ്ടോ? 26-നേക്കാൾ 25 സാനികര നല്ലത്. അത് 26-ന് തിരുവാതിര അഷ്ടമിയാണ്. 25 മകീരിയും സപ്തമിയും കിട്ടുന്നില്ല. ഓ 11 പറ്റാ ആവല്ലോ. ആ അന്ന് എല്ലാം നല്ലതാണ്. മകീര നക്ഷത്രം, സപ്തമി തിഥി, പശുക്കരണം, ഇതെല്ലാം നല്ലതാണ് കേട്ടോ. ഇതിലേറ്റം കയറുന്ന സമയം അങ്ങനെ വരുന്നവരില്ല. അത് നോക്കുമ്പോൾ വേരിയേറ്റം വരുമ്പോൾ ബാക്കി ചില ക്വാളിറ്റി കുറഞ്ഞു പോകും. അങ്ങനെയുണ്ട്. ഒരു 9:40 9:40 10 വരെ എടുത്തു. അല്ല 35 കഴിഞ്ഞാൽ ശനികാലം വരെ പോകും. അപ്പോൾ നമ്മൾ 40 എടുത്തു. 9:40 മുതൽ 10 വരെ എടുത്തോളൂ കേട്ടോ. പൂവൻ മുളക്കാനേ. ഇതിൻ്റെ പ്രത്യേകം വെച്ചാൽ ഈ മുഹൂർത്തം എൻ്റെ മാത്രം കൂടെ പറഞ്ഞേക്കാം. ഒന്ന് ഇടവലഗ്നം, ഇടവൻ്റെ അശ്ശിയാണ്. വ്യാഴൻ 2-ലാണ്. നമ്മുടെ ദേവൻ 11 ആദിത്യനാണ്. 11 ആദിത്യൻ. വേറെ പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ കാലഹോരയാണ്. തകഞ്ഞ മുഹൂർത്തം കേട്ടോ. തകഞ്ഞ മുഹൂർത്തം 10. അത് പിന്നെ ഒരു നല്ലൊരു മുഹൂർത്ത ദിവസം കിട്ടില്ല. അത് പിന്നെ നമുക്ക് നോക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത് വരുന്ന ദിവസമാണ്. കാലവരെയും നോക്കാം. അതിൽ വേറെ ഒന്നും പറ്റാം. നക്ഷത്രം മോശമാണ്. അത് നമുക്കാവില്ല വെച്ചാൽ നമ്മൾ ഡേറ്റ് തീരുമാനിച്ചാൽ അന്നല്ലേ കലവർക്ക് അന്നല്ലേ പറ്റൂ. അപ്പോൾ അന്നത്തെ ദിവസം ഒരു നല്ല കാലഹോരം നോക്കി ചെയ്യൽ മാത്രമാണ്. മാത്രമേ പറ്റൂ. ഇതിപ്പോൾ ഈ കലവറ കുറേ സ്ഥലത്ത് വരുന്നുണ്ടോ? അല്ല ആ ആ നോക്കാം. ഓ ആ നോക്കട്ടെ. ഇത് 9-ാം തീയതി അല്ലേ? ജീവധരാസ് തർക്കം അല്ലേ? എത്ര ഉദയം വരുന്നത്? 6:32 അല്ലേ? 26 6:25 വരുന്നത് പുതിയ അല്ലേ? ജീവധരാസുക അർക്കം അത് 9:25 ശേഷം പോയിക്കോട്ടെ അല്ലേ? ആ വരും. 9:25 മുതൽ 10 മണി വരെ എടുത്തു. അത് കലവറ 25 കേട്ടോ. 25 10 മണി എടുത്തു. ഉദയം വരെ 25-ാണ്. 25 മുതൽ 10 മണി എടുക്കട്ടെ. ആ 9 കലവറ ഇറക്കാൻ 9 കലവറ മുഹൂർത്തം 9:25 മുതൽ 10 മണി വരെ കേട്ടോ. ആ അവനെന്ന് ആയിക്കോട്ടെ. ആ അതെ 10 മണി വരെയാണ് വരുന്നത്. നോക്കാം. ഈ മുഹൂർത്തമാണല്ലോ. മുഹൂർത്തമില്ലേ? ഇത്രയല്ലേ? അല്ല അടുത്ത വർഷം മുഹൂർത്തത്തിൻ്റെ ഇല്ല. ഇല്ല, അതൊരു കണക്കാക്കൽ മാത്രം. സാധാരണ കണക്കാക്കിയതാറില്ല. ഇതിന് നോക്കല്ല. നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ നല്ലൊരു ദിവസം നോക്കി നമ്മൾ അപ്പം തീരുമാനിക്കും. കണ്ടിട്ടില്ല ആര് കൂട്ടപ്പിന്നാളായിരുന്നത്? ക്യാഷ് നോക്കാം. ചൂട്ടുപ്പിക്കലിൻ്റെ
ശ്രീ സുന്ദര പെരുവാട്. നേരത്തെ പ്രാർത്ഥിച്ചു സുന്ദര അല്ല അവരുടെ പേര്? ഇവരുടെ തറവാട്ട് മൂപ്പനായിട്ട് നമ്മൾ കണ്ടത് ഇപ്പോൾ പ്രശ്നത്തിൽ. അപ്പോൾ അദ്ദേഹം നക്ഷത്രം ഏകദേശം വയസ്സത്തിനുണ്ടോ എന്താ വയസ്സത്തിനുണ്ടോ? അപ്പോൾ നമ്മൾ ഈ ചൂട്ടൊപ്പിക്കൽ ഇതിൻ്റെ ആളെ കാണുന്നത് സുന്ദരൻ തന്നെ അദ്ദേഹത്തെയാണ്. അപ്പോൾ തറവാട്ട് മൂപ്പനായിട്ട് നമ്മൾ മുമ്പത്തെ പ്രശ്നത്തിൽ ഇരുന്ന് തന്നെ കണ്ടത്. ഓരോന്ന് നോക്കട്ടെ. പറയാം. കന്നിരാശിയാണ് കേട്ടോ. വ്യാഴം 11-ലുണ്ട്. വയനാട്ട് പോലെ തന്നെ ചിന്തിക്കേണ്ട ആദിത്യൻ 2-ലുണ്ട്. ഏറ്റവും ഒന്നും പറയാനില്ല. ഇദ്ദേഹത്തെ ചൂട്ടപ്പിക്കൽ അതിൻ്റെ കർമ്മിയായിട്ട് സുന്ദരൻ തന്നെ എടുത്ത് മുതിർന്ന വ്യക്തിയെ ചെയ്യാം കേട്ടോ. ಚೂಟೊಪ್ಪಿಕಲ್ ಶ್ರೀಯುತ ಸುಂದರ ಪೆರ್ವಾಡ್ರವರು ಪ್ರಶ್ನ ಚಿಂತನೆ ಮೂಲಕ ಶುಭವಾಗಿ ಮೂಡಿ ಬಂದಿದ್ದಾರೆ. ಚೂಟೊಪ್ಪಿಕಲ್ ಮೂಪನಾಗಿ ಶ್ರೀಯುತ ಸುಂದರ ಪೆರ್ವಾಡ್ ಇವರು. കോലധാരി അല്ലേ? നർത്തകനില്ല, കോമരന്നില്ല വിളിച്ചപാട്. വിഷ്ണുമൂർത്തി പറഞ്ഞിട്ട് വെച്ചാൽ പിന്നെ തെളിയിക്കാൻ കഴിയാം. ഇപ്പോഴേ പറയാം, മനസ്സിൽ കണ്ടിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. തെളിഞ്ഞിട്ട് അറിയാനില്ല, മനസ്സിൽ പറഞ്ഞ ആരും അറിയണില്ല. ഇല്ലേ നമ്മ സഭയിൽ നിന്ന് ആക്ഷേപിച്ചാൽ തെളിഞ്ഞിട്ട് കാര്യം അറിയില്ല. ഒരാളെ കണ്ടിട്ടുണ്ട്, അതാണല്ലേ. അപ്പോൾ ഈ വിഷ്ണുമൂർത്തിയുടെ ആ ഒരു നർത്തകൻ എന്നുള്ള നിലയിൽ നമ്മളൊരാളെ എല്ലാവരും സങ്കല്പിച്ചിട്ടുണ്ട്. അദ്ദേഹയുടെ തെളിവ് നിലവാരം നമുക്ക് നോക്കാം. അത് ശരിയാണ്. ചിങ്ങൻ രാശി ബുധനെ നോക്കണ്ടേ. ചിങ്ങൻ രാശിക്ക് 4-ൽ ബുധൻ നല്ലതാണത് കേട്ടോ. വിഷ്ണുമൂർത്തി ബുധനല്ലേ? ബുധനല്ലേ വിഷ്ണുമൂർത്തി? നമ്മൾ ബുധനെ നോക്കണ്ടോ? മതി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒന്ന് ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് ഇനി പറഞ്ഞോ. വിഷ്ണുമൂർത്തി വെളിച്ചപ്പാടൻ ശ്രീ അരവിന്ദാക്ഷൻ അച്ഛൻ. ശ്രീ അരവിന്ദാക്ഷൻ അച്ഛൻ വിഷ്ണുമൂർത്തി വെളിച്ചപ്പാടൻ. അപ്പം അതിൽ ഒറ്റ മിനിറ്റ്. അല്ല, അദ്ദേഹത്തിൻ്റെ തറവാട് എവിടെ വരുന്നത്? ഓ അതേടെ അതെ, അദ്ദേഹത്തിന് താമസം എവിടെ തന്നെയാണോ? എന്തെങ്കിലും ഒരു പ്രാർത്ഥന തറവാട്ടിലൊന്ന് ചെയ്തിട്ട് സ്ഥാനം ഏറ്റെടുത്തോ. സ്ഥാനം കേട്ടോ. ചില 12 വ്യാഴുണ്ടായിട്ടുണ്ട് തറവാട്ടിൽ. എന്തെങ്കിലും കണ്ടിട്ട് ഒന്ന് ഒരു ദൈവത്തിരണ്ട കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് സ്ഥാനം ഏറ്റെടുത്തോ കേട്ടോ. പറഞ്ഞോളൂ. അടുത്ത
രണ്ടാം കമ്പി രാശി നോക്കണ്ട. അവനൊരാളാക്കിയോണ്ട് രണ്ടാം കർമ്മിയാരി അല്ല രാശി നോക്കണ്ട. രാശി വേണ്ട. ഇതേമാതിരി തൊണ്ടച്ചന് ഒരാൾ കണ്ടിട്ടുണ്ട് അല്ലേ? തൊണ്ടച്ചൻ്റെ ഒരാൾ കണ്ടിട്ടുണ്ട്. നോക്കാം. ആയിക്കോട്ടല്ലേ. കുംഭലഗ്നത്തിൽ 9 ആദിത്യനുണ്ടല്ലോ. ആദിത്യനല്ലേ നമുക്ക് നോക്കണ്ട്. ആദിത്യാൽ ദൈവതം പുറക്കും. വയനാട് പോലെ ചിന്തിക്കണം. ആദിത്യനെ കൊണ്ട് അതുണ്ട്. ആ ഇല്ല, അതിന് പരിഹാരം വേണം. അതിന് പരിഹാരം വേണം. അത് നമുക്ക് നേരത്തെ മറ്റവർക്ക് പറഞ്ഞ പോലെ പരിഹാരം ഓർക്കണം. അത് പറയാം. അപ്പോൾ ഇതിൽ നേരത്തെ വിഷ്ണു അതെ അല്ല, നേരത്തെ ഇതാക്ക് 12 ഉണ്ട്. അതാണ് തറവാട് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തിന് 4 വിഷ്ണു ബുധൻ ഉള്ള പോലെ ഈ രാശിക്ക് 9 ആദിത്യനാണ് നമ്മുടെ ദേവൻ. അദ്ദേഹത്തിന് 6 വ്യാഴമാണ്. എന്നാലും അത് മുന്നോട്ട് വരട്ടെ കേട്ടോ. ആളിത് മതി. അങ്ങയുടെ തറവാട്ടിൽ ഒരു പ്രാർത്ഥന നടത്തി എണ്ണ കൊടുത്തിട്ട് ചെയ്തിട്ട് സ്ഥാനമായിട്ട് കേട്ടോ. മറ്റേ ആദ്യത്തെ നേരെയുണ്ട്. നമുക്കതേ നോക്കണ്ടു. ഉപാസനാ സ്ഥാനത്ത് 9 തന്നെ. നല്ലതാണ്. നല്ല ഫലമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ പേര് തൊണ്ടച്ചൻ വെളിച്ചപ്പാടൻ ശ്രീ ഗംഗാധരൻ നറമ്പടി. ഗംഗാധരൻ വെളിച്ചപ്പാടൻ നാരമ്പാടി. ഗംഗാധരൻ അങ്ങനെ 4 സ്ഥലത്തിൻ്റെ പേരല്ലേ? വേണ്ട പേര് വേണ്ട അല്ല, വെറുതെ ബുദ്ധിമുട്ടാണ്. വേറാരും ഇല്ലേ? അല്ല ഇതെങ്ങനെ കണ്ടില്ല ഒരാളെ കണ്ടിട്ടുണ്ട്. നോക്കാം. നോക്കാം അല്ലേ? ഏറ്റുകാർ മേടൻ രാശി പറ 4 വ്യാഴം. അതാ അത് ആദിത്യൻ്റെ വയനാട് പോലെ. അതുകൊണ്ട് നേരെ ചന്ദ്രനുകൊണ്ട് നേരെ വ്യാഴം തരും. മതി കേട്ടോ. ഇതാര് ആള്? ഇദ്ദേഹം അല്ലേ? ഓ ഗിരീഷ് ഗിരീഷ് അല്ലേ? മതി. ഇതതിൻ്റെ അതിന് നോറ്റിരിക്കുന്ന ആളല്ലേ? കലവറയിലുള്ളിൽ ഇരിക്കുന്ന ആളല്ലേ? അത് നോറ്റിരിക്കൽ എന്ന് പറയും. എങ്ങനെ പറയാം? അതിന് അല്ല, കലവറയുടെ സംരക്ഷകൻ. നോക്കാം. അത് കണ്ടല്ലോ അല്ലേ? ഏറ്റുകാരൻ ശ്രീ ഗിരീഷ്. ഏറ്റുകാരൻ്റെത് ഇപ്പൊ തെളിഞ്ഞിട്ട് വന്നിനി. ശ്രീ ഗിരീഷ്. നോക്കാം. അടുത്ത കലവറ നോക്കാം കേട്ടോ. നോക്കുന്നേ കലവറ സംരക്ഷകൻ.
മിഥുനം നല്ല രാശിയല്ലേ? മിഥുനൻ രാശിക്ക് വ്യാഴം 2-ൽ 5-ൽ ആദിത്യൻ. ഇദ്ദേഹവും നല്ലതാണ് കേട്ടോ. കലവറ മണിയാണി ശ്രീയുത കൃഷ്ണമണിയാണി മംഗൽപ്പാടി. ആ കാസ്റ്റിന് വരുന്ന രാശി അത്. ബുധൻ്റെ ക്ഷേത്രം അവിടുത്തെ ആളില്ലേടാ? ഒരല്ലേ? അതെയാ, എല്ലാം അതിന് 2-ൽ വ്യാഴവും 5-ൽ ആദിത്യനും. ഇതായില്ലല്ലേ? ആ തരാം. കണ്ണങ്ങളെ നെയ്യും കിട്ടുന്നാല് അവരാദ്യം വരും. അത് പറഞ്ഞു വിഷ്ണുമൂർത്തിയല്ല, ആദ്യം കണ്ടനാർക്കേളൻ ജിജു മോഹനൻ ഇരിയണ്ണി. തൊണ്ടച്ചൻ ചതുർഭുജൻ കർണൂത്തി. എന്നോട് പറഞ്ഞു കേക്കട്ടെ. കണ്ടനാർ ജിജു മോഹൻ എന്നാ ഈ വയനാട്ട് കൊല്ലിൻ്റെ പോലെ ആരെന്താണ് പേരെന്ന്? ഇതിന് ആചാരം വേണമല്ലോ അല്ലേ? ആചാരം വേണമല്ലോ ഇതിന് കർണമൂർത്തി. അവരെന്താ ചർച്ച ചെയ്യുന്നത്? അല്ല, അവരെന്താ ചർച്ച ചെയ്യുന്നത്? ಆದರಣೀಯರೇ, ಇದುವರೆಗೆ ಪ್ರಶ್ನಾ ಚಿಂತನೆಯಲ್ಲಿ ಕಂಡುಬಂದ ಪ್ರಕಾರ ಕೂವಂ ಅಳಕಲ್ ಮುಹೂರ್ತ ಮಾರ್ಚ್ 25, 2026 25/3/2026 ಬೆಳಿಗ್ಗೆ 9:40ರಿಂದ 10:30 ಮುಹೂರ್ತದಲ್ಲಿ. ಕೂವಂ ಅಳಕಲ್ ಮುಹೂರ್ತ ಮಾರ್ಚ್ 25, 2026 ಬೆಳಿಗ್ಗೆ 9:40ರಿಂದ 10:30. ಅದೇ ರೀತಿ ಕಲವರಣಿರಕಲ್ 9/4/2026 ಬೆಳಿಗ್ಗೆ 9:25ರಿಂದ 10 ಗಂಟೆಯವರೆಗೆ. ನಂತರ ವಿಷ್ಣುಮೂರ್ತಿ വെളിച്ചപ്പാടൻ ಶ್ರೀಯುತ ಶ್ರೀ ಅರವಿಂದಾಕ್ಷನ್, തൊണ്ടച്ചൻ വെളിച്ചപ്പാടൻ ಶ್ರೀ ಗಂಗಾಧರನ್ വെളിച്ചപ്പാടൻ ನಾರಂಬಾಡಿ. ಅದೇ ರೀತಿ ವಿಷ್ಣುಮೂರ್ತಿ 2ನೇ ಕರ್ಮಿ ಶ್ರೀಯುತ ಶಿವ ಬೆಳಚಪ್ಪಾಡ್ರು ಅಡ್ಕ. തൊണ്ടച്ചൻ വെളിച്ചപ്പാടൻ 2ನೇ ಕರ್ಮಿ ಶ್ರೀಯುತ ಪವಿತ್ರನ್ ಕುದುರೆಪಾಡಿ.
ചൂട്ടൊപ്പിക്കൽക്കാരനവർ ശ്രീ സുന്ദര പെരുവാടു. ശേന്തി ഏട്ടുകാരൻ ശ്രീയുത ഗിരീഷ്. കലവറ മണിയാണി ശ്രീയുത കൃഷ്ണ മണിയാണി മംഗൽപാടി. ആരെ ഇല്ല മണിച്ച് ഒന്നാന്ന് ഇപ്പൊ പറഞ്ഞത്. പിന്നെ തെയ്യം കോലധാരികളും തൊണ്ടച്ചൻ ശ്രീയുത ചതുർഭുജൻ കർണോത്തി, കണ്ടനാർ കേളൻ, ജിജു മോഹനൻ കൊളത്തൂർ. അതെ ಮುಂದೆ ಮಹೋತ್ಸವ ಸಮಿತಿಯ ರೂಪೀಕರಣ, ಆಘೋಷ ಕಮಿಟಿ ಸ್ವಾಗತ. ಆದರಣೀಯ ಅರ್ಪಿಸುತ್ತ ವಿವಿಧ ಕ್ಷೇತ್ರಗಳಿಂದ ಆಗಮಿಸಿದಂತಹ ಎಲ್ಲ ಪದಾಧಿಕಾರಿಗಳಿಗೂ ಭಕ್ತಬಂಧುಗಳಿಗೂ ಅದೇ ರೀತಿ ವಿವಿಧ ತರವಾಡು ಕ್ಷೇತ್ರಗಳಿಂದ ಆಗಮಿಸಿದಂತಹ ಎಲ್ಲ ಭಗವದ್ಭಕ್ತರಿಗೂ ಪದಾಧಿಕಾರಿಗಳಿಗೂ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನು ಮೊದಲಾಗಿ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಆಘೋಷ ಕಮಿಟಿಯಲ್ಲಿ ಸೇರುವಂತಹ ಉಪ್ಪಳ ಕುನ್ನಿಲ್ ಮಸೀದಿನ ಪದಾಧಿಕಾರಿಗಳು, ಅದೇ ರೀತಿ ಅದರ ವೈಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಅವರು ಬಂದಿದ್ದಾರೆ. ಅವರಿಗೂ ಕೂಡ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತ್ ಹಾಗೂ ಮೀಂಜಾ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರುಗಳು, ಅದೇ ರೀತಿ ವಾರ್ಡ್ ಮೆಂಬರ್ಗಳು ಕೂಡ ಎಲ್ಲರೂ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರಿಗೆಲ್ಲರಿಗೂ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ರಾಜಕೀಯ, ಅದೇ ರೀತಿ ಧಾರ್ಮಿಕ, ಸಾಮಾಜಿಕ ನಾಯಕರುಗಳು ಈ ಪುಣ್ಯ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ್ದಾರೆ. ಎಲ್ಲರಿಗೂ ಕೂಡ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಶ್ರೀಯುತ ಇಂದಿನ ಈ ಸಭೆಯ ಅಧ್ಯಕ್ಷತೆಯನ್ನ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರದ ಸೇವಾ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಸುಕುಮಾರ್ ಉಪ್ಪಳ ಇವರು ವಹಿಸಿಕೊಳ್ಳಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆಯನ್ನ ಕಾಸರಗೋಡು ಲೋಕಸಭಾ ಸದಸ್ಯರು ಇದೀಗ ಆಗಮಿಸಲಿದ್ದಾರೆ. ಅವರ ಉದ್ಘಾಟನಾ ಭಾಷಣದೊಂದಿಗೆ ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟನೆಗೊಳ್ಳಲಿದೆ. ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡ್ತಾನೆ, ಯಾಕಂದರೆ ಮಲಯಾಳದ ಸ್ವಲ್ಪ ಲ್ಯಾಂಗ್ವೇಜ್ ಸ್ವಲ್ಪ ಇದಾದ ಕಾರಣ ನಮ್ಮ ಭಗವತ್ ಕ್ಷೇತ್ರಕ್ಕೆ ಹೊಂದಿಸಿದ ಹಾಗೂ ಐಲೋದ್ಯಮ್ಮನಿಗೆ ಹಾಗೂ ಮುಲ್ಜಾ ಮಾಲಿಂಗೇಶ್ವರನಿಗೂ ಹಾಗೂ ಇಲ್ಲಿ ಆ ತರವಾಡು ದೇವರಿಗೂ ಹೊಂದಿಸಿದ ಆಗ ಆಚಾರಪಟ್ಟವರೇ, ಗುರಿಕರ್ರೇ, ಕ್ಷೇತ್ರದ ಪದಾಧಿಕಾರಿಗಳೇ, ಮಗನ ಕ್ಷೇತ್ರದ ಮುತ್ತೇಶ್ವರರೇ ಹಾಗೂ ಮುಲ್ಜಾ ಕ್ಷೇತ್ರ ಅಧ್ಯಕ್ಷರೇ, ನಾವು ತುರ್ತಿ ತರವಾಡಿನ ತೆಯ್ಯಂಗುಟ್ಟ ಮಹೋತ್ಸವವನ್ನು ಕ್ಷೇತ್ರ ಭಗವತಿ ಕ್ಷೇತ್ರ ಉಪ್ಪಲ ಇವರ ಮುತ್ತುಜ್ಜಿಯಲ್ಲಿ ವಹಿಸಲು ತರವಾಡಿನವರು ನಮಗೆ ಅದನ್ನು ಒಪ್ಪಿಸಿದ್ದಾರೆ. ಆದ ಕಾರಣ ನಾವು ಎಲ್ಲರೂ ಸೇರಿ, ಏಕೆಂದರೆ ಒಂದೇ ಮನಸ್ಸಿಂದ ಯಾರು ಸ್ವಲ್ಪ ಅತಿಚೆ ಆದರೂ ಸಹ ಅದನ್ನು ಮನಸ್ಸಲ್ಲಿ ಇಡದೆ ಕಾರ್ಯವು ಒಳ್ಳೆಯಾಗಿ ಯಾರೋ ಕೋಪ ಮಾಡದೆ ಒಬ್ಬರಿಗೆ ಹೇಳದೆ ಇದ್ದರೆ ನಾನು ಬರುವಾಗ ಕಾರ್ಯ ಆಯಿತು ಅದನ್ನು ಯಾರು ಮನಗೆಟ್ಟು ಮಾಡದೆ, ಯಾಕೆಂದರೆ ದೇವರ ಕಾರ್ಯವು ಅದದೇ ಟೈಮಲ್ಲಿ ಆಗಬೇಕು, ಯಾರನ್ನು ಕಾಯುವ ಪರಿಸ್ಥಿತಿ ಇಲ್ಲ. ಆದ ಕಾರಣ ಎಲ್ಲರೂ ಒಂದೇ ಮನಸ್ಸಿನ, ಸ್ವಲ್ಪ ಲೇಟ್ ಆದರೂ ತೊಂದರೆ ಇಲ್ಲ, ಆಯಿತು ದೇವರ ಕಾರ್ಯ ಚಂದಲ್ಲಿ ನಡೀಬೇಕಂತೆಲ್ಲ ನಮ್ಮ ಭಾವನೆಯಲ್ಲಿ ಇರಬೇಕು. ಇನ್ನು ಮುಂದಕ್ಕೆ ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ನಡೆದರೆ, ಯಾಕೆಂದರೆ ಇವತ್ತಿನ ರಾಶಿ ಫಲವು ಅಷ್ಟು ಚಂದವಾಗಿ ತುಲಾ ರಾಶಿ ಬಂದಿದೆ. ಯಾಕೆಂದರೆ ದೇವರು ಇಷ್ಟಪಟ್ಟಿದ್ದಾರೆ ನನಗೆ ಒಳ್ಳೆಯ ಜನರಿಗೆ ಒಂದು ಸೇವೆ ಕೊಡಬೇಕಂತೇಳಿ. ಆದ ಕಾರಣ ನಾವು ಯಾರೂ ಮನಸ್ಸಲ್ಲಿಡದೆ ನಮ್ಮ ಒಂದು ತಾಯಿಯ ಮಕ್ಕಳಾಗೆ ಇದನ್ನು ಬೆರೆಯಬೇಕು. ಯಾಕಂದರೆ ಇದೊಂದು ವಿಶೇಷತೆ ಏನೆಂದರೆ ಎಲ್ಲ ಸಮಾಜದವರು ಸೇರಿ ಮಾಡುವಂಥ ಒಂದು ಕಾರ್ಯಕ್ರಮ.
ಇದರಲ್ಲಿ ತೊಂಡಚ್ಚನಿಗೆ ಭೇದ ಭಾವ ಯಾರೂ ಇಲ್ಲ. ಅಂದರೆ ಅನ್ಯಮತಿಯವರು ಇದಕ್ಕೆ ಭಾಗವಹಿಸಬೇಕಾಗ್ತದೆ, ಅನ್ಯ ಧರ್ಮದವರು ಭಾಗವಹಿಸಬೇಕಾಗ್ತದೆ. ಆದ ಕಾರಣ ಎಲ್ಲರೂ ನಮ್ಮ ಒಗ್ಗಟ್ಟಿನ ಬಲದಿಂದ ತೆಯ್ಯಂಗಟ್ಟು ಮಹೋತ್ಸವ, ಯಾಕೆಂದರೆ ಇದಕ್ಕಿಂತ ಮುಂಚೆ ಒಮ್ಮೆ ನೆಲ್ಲಿಗತಿಯ ತರವಾಡಲ್ಲಿ ದಡ್ಡಂಗಡಿ ತರವಾಡಿನ ಒಂದು ಸೇವೆ ಆಗಿದೆ, ಅದು ಅಚ್ಚುಕಟ್ಟಾಗಿ ನಡೆದಿದೆ. ಅದಕ್ಕಿಂತ ಅಚ್ಚಾಗಿ ವ್ಯವಸ್ಥಿತ ರೂಪದಲ್ಲಿ ನಾವು ಮಾಡಿಕೊಡ್ಬೇಕು, ಸಮಾಜದ ಎಲ್ಲ ಬಾಂಧವರು ಸೇರಿ ಮಾಡಿಕೊಡಬೇಕಾಗಿ. ಹಾಗೂ ನಾನು ಆಗ ನಮಗೆ ಕ್ಷೇತ್ರ ಸಂರಕ್ಷಣಾ ಸಮಿತಿಯವರನ್ನು ಹೇಳಲಿಕ್ಕೆ ಮರೆತು ಹೋಯಿತು. ರಾಜ್ಯ ಕ್ಷೇತ್ರ ಸಂರಕ್ಷಣಾ ಅಧ್ಯಕ್ಷರಾಗಿರ್ತಾರೆ, ಹಾಗೂ ನಮ್ಮ ಕಾಸರಗೋಡು ವಲಯದ ಅಧ್ಯಕ್ಷರು ಕುഞ്ഞിಕಣ್ಣನ್ ಅವರು ಸಹ, ಅವರಿಗೂ ಸಹ ಸ್ವಾಗತ ಹೇಳ್ತಾ, ಮತ್ತು ಎಲ್ಲ ಕ್ಷೇತ್ರದ ಪದಾಧಿಕಾರಿಗಳಿಗೂ ಸ್ವಾಗತ ಹೇಳ್ತಾ ನನ್ನ MP ಬಂದರು. ಆದ ಕಾರಣ ನನ್ನ ಮಾತನ್ನು ನಿಲ್ಲಿಸ್ತೇನೆ. ಎಲ್ಲರೂ ಒಗ್ಗಟ್ಟಿನಿಂದ ಭೇದ ಭಾವದಲ್ಲ ಕ್ಷೇತ್ರದ ಸಲಹೆಯನ್ನು ಸ್ವೀಕರಿಸಬೇಕಾಗಿ ನಿಮ್ಮೆಲ್ಲರ ಹತ್ರ ಕೇಳುತ್ತಾ ನನ್ನ ಎರಡು ಮಾತನ್ನು ನಿಲ್ಲಿಸ್ತೇನೆ. ಸನ್ಮಾನ್ಯ ನಮ್ಮ ಕಾಸರಗೋಡಿನ ಲೋಕಸಭಾ ಸದಸ್ಯರು, ನಮ್ಮೆಲ್ಲರ ಪ್ರಿಯ ಶ್ರೀಯುತ ರಾಜಮೋಹನ್ ಉಣ್ಣಿತ್ತಾನ್ ರವರು ಇಲ್ಲಿಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ನಮ್ಮೆಲ್ಲರ ಪರವಾಗಿಯೂ ಕ್ಷೇತ್ರ ಸಮಿತಿಯ, ಅದೇ ರೀತಿ ಎಲ್ಲ ಕ್ಷೇತ್ರ ಸಮಿತಿಯ ಪರವಾಗಿಯೂ, ತರವಾಡು ಕ್ಷೇತ್ರದ ಸಮಿತಿಯ ಪರವಾಗಿಯೂ, ಭಕ್ತ ಬಂಧುಗಳ ಎಲ್ಲರ ಪರವಾಗಿಯೂ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನು ಅವರಿಗೆ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಮುಂದೆ ಮಹೋತ್ಸವ ಸಮಿತಿಯ ಚೇರ್ಮನ್ ಶ್ರೀಯುತ ರಾಜನ್ ಪೆರಿಯ, ಅಧ್ಯಕ್ಷರು ಉತ್ತರ ಮಲಬಾರ್ತಿಯ ಕ್ಷೇತ್ರ ಸಂರಕ್ಷಣಾ ಸಮಿತಿ, ಅವರು ಮಾತನಾಡಲಿದ್ದಾರೆ. ഏറെ ബഹുമാനപ്പെട്ട ഈ സംഘാടക സമിതി യോഗത്തിൻ്റെ അധ്യക്ഷൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഇപ്പോൾ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ സോമകാരൻ, ഏറ്റവും ആരാധ്യരായ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തിയ ആചാരസ്ഥാനികന്മാർ, ഭരണസമിതി അംഗങ്ങൾ, ഈ തറവാടിലെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാർ, ഏറെ വർഷത്തിന് ശേഷമാണ് തുരുത്തി തറവാടിൽ വയനാട്ട് കുലവൻ ദൈവംകെട്ട് മഹോത്സവം നടക്കുന്നത്. അതിൻ്റെ മുന്നൊരുക്കത്തിനെന്ന നിലയിൽ ഇന്ന് സംഘാടക സമിതി രൂപീകരണമാണ്. ദൈവചിന്തയും മറ്റു കാര്യങ്ങളൊക്കെ വിശദമായി നടക്കുകയും യാതൊരു ബുദ്ധിമുട്ടില്ലാതെയും ഉത്സവം നടത്തുമെന്ന് ദൈവത്തിനാൽ നമുക്ക് അറിയുകയും സാധിക്കുകയുണ്ടായി. പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഇവിടെ വരുന്ന 10,000-കണക്കിന് ഭക്തജനങ്ങൾക്ക് ദൈവങ്ങളുടെ നൃത്തകോലവും അതുപോലെ തന്നെ ഭക്ഷണവും ഒക്കെ നൽകി അവരെ മനസാവധാനത്തോടു കൂടി തിരിച്ചയക്കുക എന്ന ദൗത്യമാണ് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ഭാരവാഹികൾക്കും ഉത്തരവാദിത്തമുള്ളത്. അത് പൂർണ്ണമായി നിറവേറ്റുമെന്ന് യാതൊരു സംശയമില്ല. പ്രത്യേകിച്ചും വടക്കൻ മേഖലയിൽ ഏറ്റവും വിശ്വാസികളായ ജനങ്ങളാണ് ഉള്ളത്. അപ്പോൾ തെക്കൻ മേഖല അങ്ങനെയുണ്ടോ എന്നല്ല ചോദ്യത്തിനർത്ഥം. ഏറ്റവും കൂടുതൽ ഒരു ഉത്സവം നടക്കുമ്പോൾ അന്യദേശങ്ങളിൽ നിന്നവരെ എങ്ങനെ സ്വീകരിക്കണം, എങ്ങനെ ആദരിക്കണം എന്ന മാതൃകയാണ് നമ്മുടെ കാസർഗോഡ് നിന്ന് വടക്കോട്ട് പോകുന്നതോടും നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഭയഭക്തിയോടുകൂടി ഞാനുണ്ടില്ലെങ്കിലും മറ്റവരെ ഉണ്ണിപ്പിക്കണം എന്ന് പറയുന്ന ഒരു ജനവിഭാഗമാണ് കാസർഗോഡ് ഭാഗത്തുള്ളത്. അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ ഈ ഉത്സവത്തിൻ്റെ നന്മക്കായി നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആദരണീയനായ കാസർഗോഡിൻ്റെ MP ശ്രീ രാജമോഹൻ ഉണ്ണിത്താൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ആചാര്യ സ്ഥാനീയന്മാർ,
ഈ തെയ്യംകെട്ട് മഹോത്സവത്തിൻ്റെ സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ജ്യോതിഷ പ്രശ്നം വയ്ക്കാനായിത്തീരുന്ന ജ്യോതിഷാചാര്യൻ, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് തുരുത്തി ശ്രീ വിഷ്ണുമൂർത്തി വയനാട് കുലവൻ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്ന ഈ വയനാട് കുലവൻ തെയ്യ മഹോത്സവത്തിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കാൻ കൂടിയ യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ എത്തിയത്. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് ഞാൻ ആദ്യമായി മത്സരിക്കാൻ ഈ നാട്ടിൽ വരുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ എന്നോട് കാണിച്ച സ്നേഹം, വാത്സല്യം, എനിക്ക് തന്ന സഹായം, അനുഗ്രഹം ജീവിതത്തിലൊരിക്കലും എനിക്ക് മറക്കാനാവില്ല. നമ്മുടെ തിരുവിതാംകൂറിലും മധ്യ തിരുവിതാംകൂറിലുമൊക്കെ ഉള്ള ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വിരുദ്ധമായ ഒരാചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഉത്തര മലബാറിൽ നടക്കുന്നത്. ഞാൻ ഈ MP ആയതിനു ശേഷം നടന്നിട്ടുള്ള മിക്കവാറും എല്ലാ വയനാട്ട് കുലവൻ ആഘോഷങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ശ്രീ രാജൻ പെരിയ ഈ തീയ സമുദായത്തിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാനായിരിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. ഇപ്പോൾ ഞാനും ഒരു മലബാറുകാരനായി മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെയൊക്കെ വിഗ്രഹാരാധന ഒരു സ്ഥിരം പതിവാണ്. അവിടെ എല്ലാം ഭഗവാന് വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹത്തെ ആരാധിക്കുന്ന ആളുകളാണ് മധ്യ തിരുവിതാംകൂറിലും അതുപോലെ തന്നെ തിരുവിതാംകൂറിലുമൊക്കെ. ഉത്തര മലബാറിൽ മാത്രമാണ് വിഗ്രഹാരാധന വളരെ കുറച്ച് മാത്രം ഉള്ളത്. അപ്പോൾ ഞാനൊരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്കല്ല നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, ഒരു തികഞ്ഞ ഈശ്വരവിശ്വാസി എന്നുള്ള നിലയ്ക്കാണ്. വെളുപ്പാങ്കാലത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമെഴുന്നേറ്റ് പൂജാമുറിയിൽ കയറി വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, അതുപോലെ തന്നെ ശിവൻ്റെ സഹസ്രനാമം, മൂകാംബിയുടെ മന്ത്രങ്ങൾ, അയ്യപ്പൻ്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലി അതിനുശേഷമാണ് എൻ്റെ ഓരോ ദിവസങ്ങളും ആരംഭിക്കുന്നത്. ശരീരവും മനസ്സും പൂർണ്ണമായി ഈശ്വരനിൽ അർപ്പിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും ഞാനൊരു നിറസാന്നിധ്യമായി പങ്കെടുക്കാറുണ്ട്. ഉത്തര മലബാറിൽ നിറഞ്ഞാടുന്ന തെയ്യങ്ങൾ ഈ നാടിൻ്റെ ഒരു സവിശേഷതയാണ്. കാരണം ഈ നാട് നമുക്കറിയാം, ഒരുപാട് മഹാരഥന്മാരെ സൃഷ്ടിച്ചുള്ള ഒരു നാടാണ്. രാഷ്ട്രകവി ഗോവിന്ദപ്പയ്യ അടക്കമുള്ള ആളുകളെ ജന്മം നൽകിയ ഒരു നാട്. മാത്രമല്ല ഓരോ ജാതിക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇന്ത്യൻ ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കിൾ പറയുന്നത് റൈറ്റ് ടു പ്രൊഫസ് ആൻഡ് പ്രൊപ്പഗേറ്റ് റിലീജിയൻ. ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന ഓരോ പൗരന്മാർക്കും അവകാശം കൊടുത്തിട്ടുണ്ട്. ആ അവകാശം അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഉത്തരമാലിലെ ജനങ്ങൾ തെയ്യാരാധന നടത്തുന്നത്. നമുക്കറിയാം, ഉത്തര മലബാറിലെ ഏറ്റവും പ്രശസ്തമായ തെയ്യങ്ങളിലൊന്നാണ് വയനാട്ട് കുലവൻ. ആ വയനാട്ട് കുലവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ശിവനും പാർവതിയിലും ജനിച്ച ഒരു മകൻ്റെ സങ്കല്പത്തിലാണ് വയനാട്ട് കുലവൻ തെയ്യം നടക്കുന്നത്. തെയ്യമെന്ന് പറയുമ്പോൾ അതിനൊരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ഉത്തര മലബാറിൽ തീയ സമൂഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. തീയരെക്കുറിച്ച് ചരിത്രത്തിൻ്റെ എല്ലാ രേഖകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, അതുപോലെ തന്നെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, ഇന്ന് കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും, ഇന്ത്യക്ക് പുറത്ത് അമേരിക്ക അടക്കം, മിഡിൽ ഈസ്റ്റ് അടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലും തീയ സമൂഹം പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. പഴയ കാലത്ത് ആയോധന കലകൾ പഠിച്ചിരുന്നൊരു സമൂഹമാണ് തീയ സമൂഹം. മാത്രമല്ല
അവരെ ഇന്നും വടകര പ്രദേശങ്ങളിലൊക്കെ ചേകവർ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ബ്രിട്ടീഷുകാരുടെ കാലത്തും രാജഭരണകാലത്തും ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യ ഭരിക്കുമ്പോഴും അവരുടെ സൈന്യത്തിലൊക്കെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഈ ചേകവർ എന്ന് പറയുന്ന തീയ സമൂഹത്തെ പ്രതിഷ്ഠിച്ചതായി നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്ത് തീയർക്ക് മാത്രമായി ഒരു റെജിമെൻ്റ് ഈ പട്ടാളത്തിൽ സൈന്യത്തിൽ ഉണ്ടായതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ വയനാട് കുലവൻ എന്ന് പറയുന്നത് ഈഴവ സമൂഹത്തിൻ്റെ മാത്രമല്ല നമ്പ്യാർ സമൂഹത്തിനും വയനാട് കുലവന് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും ആ ജാതിയിലും അതുപോലെ തന്നെ കുടുംബത്തിലും സ്വജാതിയിലും സ്വകുടുംബത്തിലും പഴയ പല പ്രാമുഖ്യമുള്ള വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിത്വങ്ങളൊക്കെ സമാദരണീയരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. അവരൊക്കെ പരേതരായി കഴിഞ്ഞാൽ അവരെ ബഹുമാനിക്കുക, ആദരിക്കുക, അവർക്ക് വേണ്ടി സമർപ്പണം നടത്തുക, അവരെ ഗുരുതുല്യമായി ആദരിക്കുക. അങ്ങനെ തീയ സമൂഹത്തിൻ്റെ ഒരു ഗുരു കാരണവരായിട്ടാണ് തൊണ്ടച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വയനാട്ട് കുലവൻ. ഇപ്പോൾ വയനാട് കുലവന് നമുക്കറിയാം ഒരുപാട് 3 ഭാഗങ്ങളുണ്ട്. 3 ഭാഗങ്ങളെന്ന് പറയുമ്പോൾ ആ 3 ഭാഗങ്ങൾ എന്ന് പറയുന്നത് തോറ്റം, വെള്ളാട്ടം, അത് കഴിഞ്ഞാൽ പിന്നെ തെയ്യമാണ്. ഈ തെയ്യത്തിന് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കലവറ നിറയ്ക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്. കൊട്ടും കുരവയുമായി സ്ത്രീകളുടെ അകമ്പടിയോടുകൂടി വാദ്യഘോഷാദികളുടെ സാന്നിധ്യത്തിലാണ് കലവറ നിറയ്ക്കുന്നത്. അരി ഒഴിച്ചുള്ള എല്ലാ സാധന സാമഗ്രികളും നാടിൻ്റെ നാനാഭാഗത്തു നിന്നും സമാഹരിച്ച് അതെത്തുന്ന ഒരു കാഴ്ച നയന മനോഹരമാണ്. ഈ വയനാട്ട് കുലവൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കലവറ നിറയ്ക്കും. ആ കലവറ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആഘോഷങ്ങളുടെ നാളുകളാണ്. അതിനു മുമ്പ് തന്നെ നമുക്കറിയാം 3 ദിവസങ്ങളായി നടക്കുന്ന ഈ തെയ്യത്തിൻ്റെ മുമ്പ് തന്നെ മറയൂട്ടുണ്ട്, അതുപോലെ തന്നെ കൂവം അളക്കലുണ്ട്, അടയാളം കൊടുക്കലുണ്ട്. അതിനുശേഷമാണ് കലവറ നിറയ്ക്കൽ. കലവറ നിറച്ചു കഴിഞ്ഞാൽ പിന്നെയുമുണ്ട് ഇതിൻ്റെ ആചാരങ്ങൾ. കാർന്നോർ, കോരച്ചൻ, കണ്ടനാർ കേളപ്പൻ തുടങ്ങിയ തെയ്യങ്ങൾ കെട്ടിയാടിയതിനു ശേഷമാണ് വയനാട് കുലവൻ തെയ്യം ആരംഭിക്കുന്നത്. ആ തെയ്യം ആരംഭിക്കുമ്പോൾ ഈ കലവറ നിറച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ നായാട്ടിനാട്ട് കാട്ടിലേക്ക് പോവുകയും വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളെ കൊണ്ടുവന്ന് ആ മൃഗങ്ങളെ വേവിച്ച് ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി എല്ലാവർക്കും ഉച്ചയ്ക്കും രാത്രിയും ഈ 3 ദിവസക്കാലം ഭക്ഷണം കൊടുക്കുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ ഈ ഉത്തര മലബാറിൽ ജാതിക്കതീതമായി മതത്തിനതീതമായി നാനാജാതി മതസ്ഥരും സംഗമിക്കുന്നൊരു വേദിയാണ് വയനാട്ട് കുലവൻ്റെ വേദി. ഇതൊരു നാടിൻ്റെ ഉത്സവമായി മാറാൻ പോവുകയാണ്. ശ്രീരാജൻ സൂചിപ്പിച്ച പോലെ നമുക്കറിയാം 12 വർഷത്തിലൊരിക്കൽ ഉത്തർപ്രദേശിൽ പ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് കുംഭമേള നടക്കാറുണ്ട്. അതൊരു നാടിൻ്റെ ആഘോഷമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാമൂതിരിയുടെ വാഴ്ചക്കാലത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ 12 വർഷത്തിലൊരിക്കൽ മാമാങ്കം നടക്കാറുണ്ട്. അതും ഈ ഉത്തര മലബാറിൻ്റെ ഒരാഘോഷമായിരുന്നു. കണ്ണൂർ ജില്ലയിൽ വർഷം തോറും ഈ വയനാട് കുലവൻ നടക്കാറുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ കാസർഗോട്ട് വർഷത്തിലൊരിക്കൽ വയനാട്ട് കുലവൻ നടക്കാറില്ല. നിരവധി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഓരോ ക്ഷേത്രങ്ങളിലും ഈ വയനാട് കുലവൻ തെയ്യം നടക്കാറുള്ളത്. അപ്പോൾ തെയ്യമെന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഉത്സവമാണ്. തെയ്യം ആരംഭിച്ചു കഴിഞ്ഞാൽ രാജൻ സൂചിപ്പിച്ച പോലെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നാനാജാതി മതസ്ഥയിൽപ്പെട്ട ആളുകൾ ഇവിടെ വരുന്നു. അപ്പോൾ ഇത് ഹൃദയങ്ങൾ തമ്മിലുള്ള ഒരു സംഗമമാണ്. മനുഷ്യനെ സ്നേഹിക്കാനും പരസ്പരം സഹായിക്കാനും പരസ്പരം സഹവർത്തിത്വത്തോട് കഴിയുന്ന ഒരു ചടങ്ങാണ് ഇത്. മാത്രമല്ല ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ അന്യമതസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരുപാട് ആചാരങ്ങളുണ്ട് എന്നുള്ളത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇത്തരമൊരു ആഘോഷം നമ്മുടെ പൈതൃകം, നമ്മുടെ പാരമ്പര്യം അത് തലമുറ കൈമാറി ഒരു കാലത്തും നശിക്കാതെ
കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ്. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനെ പറയുന്നത് കലിയുഗം എന്ന് പറയുന്നത് ലോകാവസാനമാണ് എന്നുള്ളതാണ്. കാര്യം മന്വന്തരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ യുഗങ്ങൾ ആരംഭിക്കുകയാണ്. കൃത, ത്രേത, ദ്വാപര, കലി, ഇങ്ങനെ 4 യുഗങ്ങളാണ്. ആ 4 യുഗങ്ങളിൽ ഒരുപാട് അവതാര പുരുഷന്മാർ വന്നിട്ടുണ്ട്. കൃതായുഗത്തിൽ അവതാര പുരുഷന്മാരുണ്ട്, ത്രേതായുഗത്തിൽ അവതാര പുരുഷനായ ശ്രീരാമനുണ്ട്, ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനുണ്ട്, അതുപോലെ തന്നെ കലിയുഗത്തിൽ കലിയുഗവരതനായ അയ്യപ്പനുണ്ട്, പറശ്ശിനിക്കടവ് മുത്തപ്പനുണ്ട്, വയനാട് കുലവനൊക്കെ കലിയുഗ വരദന്മാരാണ്. ഈ കലിയുഗത്തിൽ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ, ജനങ്ങളെ സമാധാനിപ്പിക്കാൻ, ഒരു നാടിന് നന്മ വരുത്താനായി കലിയുഗത്തിൻ്റെ ആ ദോഷഫലങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള അവതാരങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ കലിയുഗം തീർന്നു കഴിഞ്ഞാൽ പിന്നെ 120 ബ്രഹ്മവർഷക്കാലം പ്രളയമാണെന്നാണ്. പിന്നെയും മന്വന്തരങ്ങൾ ആരംഭിക്കുന്നു, യുഗങ്ങളിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കറിയാം, കാണാൻ പാടില്ലാത്തത് നമ്മൾ കാണുന്നു, കേൾക്കാൻ പാടില്ലാത്തത് നമ്മൾ കേൾക്കുന്നു, ചെയ്യാൻ പാടില്ലാത്തത് നമ്മൾ ചെയ്യുന്നു. പഴയ പ്രാകൃത യുഗത്തിൽ മനുഷ്യൻ പുരോഗമിക്കാത്തൊരു കാലഘട്ടത്തിൽ, തൊട്ടുകൂടായ്മയും തീട്ടിക്കൂടായ്മയും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ പരിഷ്കർത്താക്കളും സാമൂഹ്യ നവോത്ഥാന നായകന്മാരും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഈ നാട് വീണ്ടും ആ പ്രാകൃത യുഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നാശത്തിലേക്കുള്ള പോക്കാണ്, ഈ ലോകാവസാനത്തിലുള്ള പോക്കാണ്. അതുകൊണ്ട് മനുഷ്യ മനസ്സുകളിൽ അന്തർലീനമായിട്ടുള്ള മാലിന്യങ്ങൾ തുടച്ചു നീക്കി പരിവർത്തനങ്ങൾ ഉണ്ടാക്കി മനുഷ്യ മനസ്സുകളെ സംശുദ്ധമാക്കി അതിലൂടെ കുടുംബങ്ങളിലേക്ക്, അതുപോലെ നാട്ടിലേക്ക്, അതുപോലെ രാജ്യങ്ങളിലേക്ക് ഒരു വലിയ സംസ്കാരം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഈ കലിയുഗത്തിൽ നശിച്ച് നാമാവശേഷമാകും. അതുകൊണ്ട് ഈശ്വര ചിന്ത കൊണ്ടല്ലാതെ നമുക്കൊരിക്കലും അതിന് ഒരു മുക്തി നേടാനാകില്ല. വിഗ്രഹങ്ങളോട് ചെന്ന് സങ്കടങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും തിരിച്ചു മറുപടി കിട്ടത്തില്ല. അതേസമയം തെയ്യം എന്ന് പറയുന്ന ഈ വയനാട്ട് കുലവനോടൊക്കെ നമ്മുടെ നാടിൻ്റെ ദുഃഖങ്ങൾ, നമ്മുടെ വ്യക്തികളുടെ ദുഃഖങ്ങൾ, കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾ പറഞ്ഞാൽ ആ കേൾക്കുന്ന വയനാട് കുലവൻ തെയ്യം നമ്മുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തരും, നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മുടെ മനസ്സിൻ്റെ ദുഃഖങ്ങൾ മാറ്റിത്തരും. അപ്പോൾ വ്യക്തികളിൽ അന്തർലീനമായി കിടക്കുന്ന ദുഃഖങ്ങൾ ഒക്കെ മാറ്റിയെടുത്ത് അവിടെ പ്രാരാബ്ധങ്ങൾക്കും പരാധീനതകൾക്കും പരിഹാരമുണ്ടാക്കാൻ ഒരു നാടിൻ്റെ സമ്പൽ സമൃദ്ധിക്ക് ഇത്തരം വയനാട് കുലവൻ എന്ന് പറയുന്ന തെയ്യം അനിവാര്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് ഈ തെയ്യോത്സവം നടക്കുന്നതോടുകൂടി, വയനാട് കുലവൻ ഉത്സവം സമാപിക്കുന്നതോടുകൂടി നാട്ടിൽ ഒരു മാറ്റം കണ്ടു തുടങ്ങും. അതിന് യാതൊരു തർക്കവുമില്ല. ആ മാറ്റം വ്യക്തികളിലൂടെ, സമൂഹത്തിലൂടെ നാട്ടിന് ഒരു വലിയ പരിവർത്തനം ഉണ്ടാക്കും. ഈ കലിയുഗത്തിൽ ഈശ്വര ചിന്ത കൊണ്ടല്ലാതെ നമുക്ക് മുക്തിയുടെ മാർഗം സ്വീകരിക്കാനാവില്ല. അതുകൊണ്ട് ഭക്തിസാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്ന് വയനാട് കുലവൻ്റെ ആഘോഷം ഒരു മഹാ ഉത്സവമാക്കി മാറ്റാൻ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഒരിക്കലും ഒരു വയനാട് കുലവൻ, ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന വയനാട് കുലവൻ ഒരിക്കലും കടത്തിൽ സമാപിക്കാറില്ല. കാരണം ഇതൊരു ശക്തിയുടെ കേന്ദ്രമാണ് വയനാട് കുലവൻ. ആ ശക്തി സ്രോതസ്സായ ഭഗവാൻ എല്ലാ മനസ്സുകളിലും, ഇവിടുന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പോയിട്ടുള്ള മനസ്സുകളിൽ ഈ വയനാട് കുലവൻ വിജയിപ്പിക്കേണ്ട ആവശ്യകത അവരെ ഉണർത്തിക്കുകയും അവസാനം കലവറ നിറഞ്ഞു കവിഞ്ഞ് നമ്മുടെ ആവശ്യത്തിലധികം സാധന സാമഗ്രികൾ ഇവിടെ വന്ന് ഈ ഉത്സവം സമാപിച്ചു കഴിയുമ്പോൾ 1000 രൂപയെങ്കിലും മിച്ചം വരുന്ന അല്ലാതെ ഒരിക്കലും ഇത് നടത്തി ആർക്കും കടം വരാറില്ല എന്നുള്ളത് ഭഗവാന്റെ ഒരു ഐശ്വര്യമായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. അതുകൊണ്ട് ഇവിടെ ഈ പ്രദേശത്ത് ഉപ്പളയിൽ ഈ നടക്കാൻ പോകുന്ന വയനാട് കുലവൻ ആഘോഷം ഒരു വലിയ ഉത്സവമായി മാറട്ടെ. ഈ നാടിൻ്റെ നാനാജാതി മതസ്ഥരെയും ഒരുമിപ്പിക്കുന്ന, ശ്രീനാരായണ ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാസ്ഥാനമായി ഈ നാട് മാറ്റുന്ന ഈ ഉത്സവത്തിന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാനിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം
അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഈ ആചാര്യ സ്ഥാനീയന്മാരായ ദിവ്യന്മാരെ സാക്ഷി നിർത്തി ഞാനിതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. ಇದೀಗ ನಮ್ಮ ಕಾಸರಗೋಡಿನ ಲೋಕಸಭಾ ಸದಸ್ಯರು, ನಮ್ಮೆಲ್ಲರ ಆತ್ಮೀಯರು, ಪ್ರಿಯ ಶ್ರೀ ರಾಜಮೋಹನ್ ಉಣ್ಣಿತಾನ್ ಇವರು ಈ ಮಹೋತ್ಸವದ ಪೂರ್ವಭಾವಿಯಾಗಿ ಇದನ್ನ ಔಪಚಾರಿಕವಾಗಿ ಉದ್ಘಾಟನೆ ಮಾಡಿದ್ದಾರೆ. ಮುಂದೆ ಶ್ರೀಯುತ ಲೋಕಸಭಾ ಸದಸ್ಯರು, ಅದೇ ರೀತಿ ಶ್ರೀಯುತ ರಾಜನ್ ಪೆರಿಯರವರು ಹೇಳಿದಂತೆ ಮಹೋತ್ಸವ ಉತ್ತಮವಾಗಿ ನಡೆಯಬೇಕು. ಪ್ರಶ್ನಾ ಚಿಂತನೆಯಲ್ಲಿ ಒಳ್ಳೆ ರೀತಿಯ ಶುಭ ಲಕ್ಷಣಗಳೇ ಇವತ್ತು ನಮಗೆ ದೊರಕಿದೆ. ಇದೆಲ್ಲದರ ಪರವಾಗಿ ಈ ಕಾರ್ಯವು ಅತ್ಯಂತ ಚಂದವಾಗಿ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಯಬೇಕು ಎಂಬುದು ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿಯೂ ಹೃತ್ಪೂರ್ವಕವಾದ ಕೃತಜ್ಞತೆಯನ್ನ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ. ತರವಾಡು ಕ್ಷೇತ್ರ ಅಶೋಕ ಬದಕನಾರಿ ಕ್ಷೇತ್ರ ತಂತ್ರಿ ಶ್ರೀ ಅಂತಹ MLA ರವರು ಶ್ರೀಯುತ AKM ಅಶ್ರಫ್ರವರು ಈ ಮಹೋತ್ಸವ ಸಮಿತಿಯ ಮುಖ್ಯ ಅತಿಥಿಗಳಾಗಿ ಇದೀಗ ಆಗಮಿಸ್ತಾ ಇದ್ದಾರೆ. ತುರ್ತಿ ಶ್ರೀ ವಿಷ್ಣುಮೂರ್ತಿ ವಯನಾಡು ಕುಲವನ್ ಮಹಾಮಲರಾಯ ದೇವಸ್ಥಾನ ಈ ಪುಣ್ಯ ಸನ್ನಿಧಿಯಲ್ಲಿ 2026 ಏಪ್ರಿಲ್ 9, 10, 11, 12 MB ದಿನಾಂಕಗಳಂದು ನಡೆಯುವಂತಹ ಶ್ರೀ ವಯನಾಡು ಕುಲವನ್ ದೈವಂಗೆಟ್ಟು ಮಹೋತ್ಸವದ ಪ್ರಶ್ನಾಚಿಂತನೆ ಮತ್ತು ಆಘೋಷ ಕಮಿಟಿಯ ರೂಪೀಕರಣದ ಈ ಸಭೆಯಲ್ಲಿ ಇದೀಗ ಆಗಮಿಸಿ ಉಪಸ್ಥಿತರಿರುವಂತಹ ಇಂದಿನ ಮುಖ್ಯ ಅತಿಥಿಗಳಾದ ಶ್ರೀಯುತ AKM ಅಶ್ರಫ್, ನಮ್ಮ ಮಾನ್ಯ ಶಾಸಕರು ಮಂಜೇಶ್ವರ, ಇವರಿಗೆ ತರವಾಡು ಕ್ಷೇತ್ರದ ಪರವಾಗಿಯೂ ಅದೇ ರೀತಿ ಉಪ್ಪಳ ಭಗವತಿ ಕ್ಷೇತ್ರದ ಪರವಾಗಿಯೂ ಆಚಾರಪಟ್ಟವರೆಲ್ಲರ ಪರವಾಗಿಯೂ ಅದೇ ರೀತಿ ಗುರಿಕಾರರುಗಳ ವಿವಿಧ ಕ್ಷೇತ್ರಗಳ ಪದಾಧಿಕಾರಿಗಳ, ತರವಾಡು ಕ್ಷೇತ್ರದ ಪದಾಧಿಕಾರಿಗಳ ಹಾಗೂ ಭಕ್ತ ಬಂಧುಗಳೆಲ್ಲರ ಪರವಾಗಿ ಹೃತ್ಪೂರ್ವಕವಾದ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಮುಖ್ಯ ಅತಿಥಿಗಳಾದ ಶ್ರೀಯುತ AKM ಅಶ್ರಫ್ರವರು വൃത്തി ശ്രീ വിഷ്ണുമൂർത്തി വയനാട് കുലവൻ മഹാമലരായ ദേവസ്ഥാനം പടയംകൂടിയ തറവാടിലെ ശ്രീ വയനാട് കുലം തെയ്യംകെട്ട് മഹോത്സവത്തിൻ്റെ ജ്യോതിഷ പ്രശ്നചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗമാണിവിടെ നടക്കുന്നത്. ഒരുപാട് അച്ഛന്മാരുടെ പ്രഗത്ഭരായ അവരുടെ സാന്നിധ്യവും സമ്പന്നമായ ഒരു ഒത്തുചേരലാണ് ഇവിടെയുള്ളത്. നമ്മുടെയൊക്കെ നാടിൻ്റെ വലിയ സമ്പന്നത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ ക്ഷേത്രങ്ങളുടെ മുറ്റത്ത് വരുന്ന ആഘോഷങ്ങളാണ് എന്ന് നമുക്കൊക്കെ നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് തുളുനാടൻ ഭൂമികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വർഷം മുഴുവനും നമുക്ക് ഓരോ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിലൂടെയാണ് നമ്മുടെ സമൂഹത്തിന് നന്മയുടെയും ധാർമ്മികതയുടെയും സ്നേഹത്തിൻ്റെയും മാനവികതയുടെയൊക്കെ നമുക്ക് സന്ദേശം നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ വരുമ്പോൾ ഓർത്തുപോയത്, വർഷങ്ങൾക്ക് മുമ്പ് വയനാട് കുലോത്സവം നടക്കുമ്പോൾ CT അഹമ്മദ് അലി MLA, ഞാനന്ന് ജനപ്രതിനിധിയല്ല, എന്നോട് വിളിച്ചിട്ട് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് വന്ന ആ ഒരു കാലത്തിൻ്റെ ഓർമ്മ ഇപ്പോഴും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ ഒരു മഹത്തായ സൽക്കർമ്മത്തിൻ്റെ ഒരു പരിപാടിയിൽ
ഈ മണ്ഡലത്തിൻ്റെ MLA എന്ന നിലയ്ക്ക് ഭാഗവാക്കാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. തീർച്ചയായും അതിൻ്റെ ഡേറ്റ് കുറിച്ച് ഏപ്രിൽ 10 ആ ഒരു ദിവസങ്ങളിലാണ് കുറിച്ചുകൊണ്ടുള്ള നമ്മൾ ഇതിൻ്റെ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. തീർച്ചയായും മഞ്ചേശ്വരം MLA എന്ന നിലയ്ക്ക് ഞാനിതിൻ്റെ നിങ്ങളുടെ സംഘാടകരിൽ ഒരാളെന്ന നിലയ്ക്ക് എല്ലാം നിങ്ങളുടെ കൂടെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടെ ഉണ്ടാകുമെന്ന് ഈ ആഘോഷ കമ്മിറ്റി രൂപീകരണ വേളയിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം കഴിഞ്ഞ 5 വർഷം നിയമസഭയിലൊക്കെ അച്ഛന്മാരുടെ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ചില ബില്ലുകളൊക്കെ വരുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയം പഠിച്ച് അവർക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യങ്ങളടക്കം ഞങ്ങൾ ഇങ്ങനെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. വരുന്ന ആളുകളിലും തീർച്ചയായും അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി MLA നിലയ്ക്ക് ഇടപെടും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് നമുക്ക് എന്തായാലും വയനാട് പുലയൻ തെയ്യംകെട്ട് മഹോത്സവം നമ്മുടെ ഓർമ്മകളിൽ ഏറ്റവും തിളക്കത്തോടു കൂടി നമ്മൾ എന്നും ഓർക്കുന്ന ഒരു വലിയ കാലുഷ്യം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശം വിളമ്പുന്ന ഉത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് വിജയിപ്പിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇതിൻ്റെ ആഘോഷ കമ്മിറ്റി രൂപീകരണവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോഗ്രാമിൻ്റെ ഈ ചടങ്ങിലേക്ക് മഞ്ചേശ്വരം MLA എന്ന നിലയ്ക്ക് ഹൃദയം നിറഞ്ഞ എല്ലാവിധ ആശംസകൾ നേരുന്നു. കൂടെ ഉണ്ടാകും. വാക്കുകൾക്ക് വിരാമം. ജയ് ഹിന്ദ്. ಶುಭಾಶಂಸನೆಯ ಮಾತುಗಳನ್ನು ಆಡಿದಂತಹ ನಮ್ಮ ಶಾಸಕರಾದಂತಹ ಶ್ರೀಯುತ AKM ಅಶ್ರಫ್ ಇವರಿಗೆ ಹೃತ್ಪೂರ್ವಕವಾದ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಮುಂದೆ ಆಘೋಷ ಕಮಿಟಿ ಮಹೋತ್ಸವ ಸಮಿತಿಯ ರೂಪೀಕರಣ, ಉಪ್ಪಳ ತುರ್ತಿ ಶ್ರೀ ವಿಷ್ಣುಮೂರ್ತಿ ವಯನಾಟು ಕುಲವನ್ ಮಹಾಮಲರಾಯ ದೇವಸ್ಥಾನ ಪಡಂಗುಡಿಯ ಕೋಟ್ಯಾಂತರವಾಡ್ ದೈವಂಕೆಟ್ಟು ಮಹೋತ್ಸವ ಕಮಿಟಿ ചെയർമാൻ ശ്രീ രാജൻ പെരിയ, ജില്ലാ പ്രസിഡന്റ് ഉത്തര മലബാർ തീയ ക്ഷേത്ര സംരക്ഷണ സമിതി, വർക്കിംഗ് ചെയർമാൻ ശ്രീ സുകുമാർ യു, പ്രസിഡന്റ് ഉപ്പള ശ്രീ ഭഗവതി ക്ഷേത്ര, വൈസ് ചെയർമാൻ ശ്രീ KR ಜಯಾನಂದ, ವೈಸ್ ಚೇರ್ಮನ್ ಇನ್ನೊಬ್ಬರು ಶ್ರೀ ಮಾಧವ ಕೋಲಾರಗುಡ್ಡೆ, ವೈಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಕಮಲಾಕ್ಷ ಪಂಜ, ಟ್ರೆಸರರ್ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಶಾಜಿ ಕೆಳಗಿನ ಮನೆ, ಸೆಕ್ರೆಟರಿ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಚಂದ್ರಶೇಖರ್ ವೈಕೆ ಸೀತಾಂಗೋಳಿ, ವೈಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಮೋರಾ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಜನರಲ್ ಕನ್ವೀನರ್ ಶ್ರೀ ಭಾಸ್ಕರ್ ಕೊಂಡೇವರು, ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಕನ್ವೀನರ್ಸ್ ಶ್ರೀ ಚಂದ್ರಕಾಂತ್ BM, ವೈಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ದಿನೇಶ್ ಕರ್ಕೇರ, ಸೆಕ್ರೆಟರಿ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಕೇಶವ ಭಗವತಿ, ಸೆಕ್ರೆಟರಿ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಪುಷ್ಪರಾಜ್ K. ಐಲ್, ಶ್ರೀ ಸರ್ವೇಶ್ ಕೊಂಡೆವರು, ಆಡಿಟರ್ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಮಾಧವ ತುಳಸಿ ಕೊಂಡೆವರು, ಶ್ರೀ ಉದಯ ಐಲ ತರವಾಡ ಕ್ಷೇತ್ರದ ಪದಾಧಿಕಾರಿ, ಅದೇ ರೀತಿ ಶ್ರೀ ಸುರೇಶ್ ಕನಿಲ, ಟ್ರೆಸರರ್ ತುರ್ತಿ ಶ್ರೀ ಪಡಂಗುಡಿಯ ತರವಾಡು, ಶ್ರೀ ಚಂದ್ರಹಾಸ ತುರ್ತಿ ಮಜಿಬೈಲು, ಶ್ರೀ ಜಯಂತ V. ಬಂದ್ಯೋಡು, ಸೆಕ್ರೆಟರಿ ಅಡ್ಕ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಟ್ರೆಸರರ್ ಶ್ರೀ ರಾಘವ ಮುಟ್ಟಂ, ಜನರಲ್ ಸೆಕ್ರೆಟರಿ ತುರ್ತಿ ಪಡಂಗುಡಿಯ ತರವಾಡು, ಕ್ಷಮಿಸಿ ತಂತ್ರಿವರಿಯರಾದಂತಹ ಬೂಡುಮನೆ ಶ್ರೀ ನಾರಾಯಣ ಪದಕಣ್ಣಾಯರು, ತಂತ್ರಿವರಿಯರಾದ ಉಚ್ಚಿಲತಾಯ ನೀಲೇಶ್ವರ ಪದ್ಮನಾಭ ತಂತ್ರಿಗಳವರು, ಅದೇ ರೀತಿ ತರವಾಡು ಕ್ಷೇತ್ರ ತಂತ್ರಿಗಳಾದ ಶ್ರೀ ಅಶೋಕ ಪದಕಣ್ಣಾಯರ ಪೂರ್ಣ ಆಶೀರ್ವಾದದೊಂದಿಗೆ ಈ ಕಾರ್ಯ ನಡೆಯಲಿರುವುದು. ಕಮಿಟಿಯ ಮುಂದಿನ ಭಾಗ ಗೌರವ ಮಾರ್ಗದರ್ಶಕರು ಶ್ರೀ ಕಿರಣ್ ಆಳ್ವ ಪಟ್ಟತಮಗರ ಮನೆ, ಡಾಕ್ಟರ್ ಕೌಶಿಕ್ ಮಂಗಲ್ಪಾಡಿ ಮನೆ, ಅದೇ ರೀತಿ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರದ ಶ್ರೀ ರಮೇಶ್ ಕಾರ್ನವರು, ಶ್ರೀ ಜನಾರ್ದನ್ ಪೂಜಾರ್ಚ, ಶ್ರೀ ರಾಧಾಕೃಷ್ಣ ಬೆಳ್ಚಪ್ಪಾಡರು, ಶ್ರೀ ಹರಿಪ್ರಸಾದ್ ಬೆಳ್ಚಪ್ಪಾಡರು, ಶ್ರೀ ರವಿಚಂದ್ರ ಬೆಳ್ಚಪ್ಪಾಡರು, ಶ್ರೀ ಗೋಪಾಲ ಬೆಳ್ಚಪ್ಪಾಡರು,
ಅದೇ ರೀತಿ ಶ್ರೀ ಮಂಜಪ್ಪ ಕಾರ್ನವರು ಮತ್ತು ಆಚಾರ ಪಟ್ಟವರು ಗುರಿಕಾರರು ಕನಿಲ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ನಾರಾಯಣ ಪೂಜಾರ್ಚ ಮತ್ತು ಆಚಾರ ಪಟ್ಟವರು ಗುರಿಕಾರರು ಪಾಡಂಗರ್ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ ಪಟ್ಟತ್ತೂರು. ಅದೇ ರೀತಿ ಶ್ರೀ ಕೃಷ್ಣ ಕಾರ್ನವರು ಆಚಾರ ಪಟ್ಟವರು ಗುರಿಕಾರರು ಅಡ್ಕ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಪ್ರಭಾಕರ ಕಾರ್ನವರು ಮೋರ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ರವೀಂದ್ರ ಗುರಿಕಾರರು ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಕೇಶವ ಗುರಿಕಾರರು ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ರಾಜ ಬೆಲ್ಚಪ್ಪಾಡ ಉದ್ಯಾವರ ಮಾಡ ಕ್ಷೇತ್ರ, ಶ್ರೀ ತಿಮಿರಿ ಬೆಲ್ಚಪ್ಪಾಡ ಉದ್ಯಾವರ ಮಾಡ ಕ್ಷೇತ್ರ ಇವರುಗಳು ಗೌರವ ಮಾರ್ಗದರ್ಶಕರು. ಅಡ್ವೈಸರಿ ಕಮಿಟಿ ಗೌರವ ಸಲಹೆಗಾರರು ಶ್ರೀ ಕೃಷ್ಣ ಉಚ್ಚಿಲ್ ಹಾನರರಿ ಪ್ರೆಸಿಡೆಂಟ್ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ ಮುಂಬೈ ಸಮಿತಿ, ಶ್ರೀ ವಿಶ್ವನಾಥ ಕುದುರು ಪ್ರೆಸಿಡೆಂಟ್ ಶ್ರೀ ಕನಿಲಾ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಜಯರಾಮ ಬಲ್ಲಂಗುಡೆಯಲು ಪ್ರೆಸಿಡೆಂಟ್ ಪಾಡಂಗರ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಕೃಷ್ಣ ಪಿ ಅಡ್ಕ ಪ್ರೆಸಿಡೆಂಟ್ ಅಡ್ಕ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಪದ್ಮನಾಭ ಕಡಪರ ಪ್ರೆಸಿಡೆಂಟ್ ಶ್ರೀ ಕನಿಲ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ ಜೀರ್ಣೋದ್ಧಾರ ಸಮಿತಿ, ಶ್ರೀ ಜಯರಾಮಯ್ಯ ಹಿರಿಯರು ಸಸಿಹಿತ್ತಲು ನೆಲ್ಲಿಕತ್ತಿಯ ತರವಾಡು ಉಪ್ಪಳ, ಶ್ರೀ UM ಭಾಸ್ಕರ್ ಉಪ್ಪಳ ವೈಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ನಾರಾಯಣ್ ಕೊಳತ್ತೂರು, ಶ್ರೀ ಗೋಪಾಲ್ ಎಂ ಬಂದ್ಯೋಡು, ಶ್ರೀ ಪುರುಷೋತ್ತಮ್ ಗುರಿಕಾರರು ಪ್ರೆಸಿಡೆಂಟ್ ಸಸಿಹಿತ್ತಲು ನೆಲ್ಲಿಕತ್ತಿಯ ತರವಾಡು ಉಪ್ಪಳ, ಶ್ರೀ ಗೋಪಾಲ ತುರ್ತಿ ಹಿರಿಯರು ಕಾರಕತ್ತಿಯ ತರವಾಡು ಮುಸೋಡಿ ಉಪ್ಪಳ, ಶ್ರೀ ಗಣೇಶ್ ಕುಂಟಲ್ಪಾಡಿ ಪ್ರೆಸಿಡೆಂಟ್ ಕುದ್ರೋಳಿ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ವಾಮನ್ ಇಡ್ಯ ಪ್ರೆಸಿಡೆಂಟ್ ಸಸಿಹಿತ್ತಲು ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಚಿದಾನಂದ ಗುರಿಕಾರ ಪ್ರೆಸಿಡೆಂಟ್ ಉಳ್ಳಾಲ ಶ್ರೀ ಚೀರುಂಬ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಸದಾಶಿವ ಉಳ್ಳಾಲ್ ಪ್ರೆಸಿಡೆಂಟ್ ಭಾರತೀಯ ತೀಯಾ ಸಮಾಜ, ಶ್ರೀ ಸತೀಶ್ ಎನ್ ಕಾಸರಗೋಡು ಪ್ರೆಸಿಡೆಂಟ್ ಪಿಲಿಕುಂಜ ತೆಳಂಗರ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ದಿವಾಕರನ್ ಕಾವಗೋಳಿ ಪ್ರೆಸಿಡೆಂಟ್ ಎರಿಯಾಕೋಟ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಪದ್ಮನಾಭ ಚೌಕಿ ಎಕ್ಸ್ ಪ್ರೆಸಿಡೆಂಟ್ ಎರಿಯಾಕೋಟ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ದಿನೇಶ್ ಒಡ್ಡಂಬೆಟ್ಟು ಕುಬಣೂರು, ಶ್ರೀ ಜನಾರ್ದನ್ ಕಾಸರಗೋಡು ಕಣ್ಣನ್ಸ್, ಶ್ರೀ ಶೀನಾ ಕೊರಂಬಳ ಕೊಂಡೆವೂರು, ಶ್ರೀ ಜನಾರ್ದನ್ ಕಾಸರಗೋಡು ಅವರು ಪ್ರೆಸಿಡೆಂಟ್ ಮೂಸೋಡಿ ಕಾರಕತ್ತಿಯ ತರವಾಡು, ಶ್ರೀ ರಮೇಶ್ ಕೊಡಮ್ಮನ್ ಪ್ರೆಸಿಡೆಂಟ್ ಉಪ್ಪಳ ದೇವರೈತ್ರು ತರವಾಡು, ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಪೆರಿಂಗಡಿ ಪ್ರೆಸಿಡೆಂಟ್ ಉಪ್ಪಳ ಕುಂಡಚವಳಪ್ಪು ತರವಾಡು, ಶ್ರೀ ಲೋಕೇಶ್ ಬೋಳಾರ್ ಪ್ರೆಸಿಡೆಂಟ್ ಶ್ರೀ ಭಗವತಿ ಬಂಡಾರಮನೆ ತರವಾಡು ಮುಳಿಂಜ, ಶ್ರೀ ಅಶೋಕ್ ಪಡೀಲ್ ಪ್ರೆಸಿಡೆಂಟ್ ಚೆರುಗೋಳಿ ಕೊಪ್ಪಳ ತರವಾಡು ಮಂಗಲ್ಪಾಡಿ, ಶ್ರೀ ಅಬ್ಬು ಪ್ರೆಸಿಡೆಂಟ್ ಅಗರ್ತಿಮೂಲ ತರವಾಡು ಬೇಕೂರು, ಶ್ರೀ ರಘುರಾಮ ಪರಂಕಿಲ ಪ್ರೆಸಿಡೆಂಟ್ ಮೀಂಜಾ ಕೋರಿಕಾರ್ ತರವಾಡು, ಶ್ರೀ ನಾರಾಯಣ ಕಣ್ಣೂರು ಪ್ರೆಸಿಡೆಂಟ್ ಮೋರಾ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀಮತಿ ರಜನಿ ಚಂದ್ರಕಾಂತ್ ಪ್ರೆಸಿಡೆಂಟ್ ಶ್ರೀ ಭಗವತಿ ಮಹಿಳಾ ಸಂಘ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ ಉಪ್ಪಳ, ಶ್ರೀ ಆನಂದ ಎಸ್ ಐಲ್ ಪ್ರೆಸಿಡೆಂಟ್ ವಾಮಂಜೂರು ಶ್ರೀ ಗುತ್ಯಮ್ಮ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಅಶ್ವಥ್ ಪೂಜಾರಿ ಲಾಲ್ಬಾಗ್, ಶ್ರೀ ಗಂಗಾಧರ ದುರ್ಗಿಪ್ಪಳ, ಶ್ರೀ ವಿಜಯ ಕನಿಲ, ಶ್ರೀ ರಾಮಪ್ಪ ಬಿಜಿಆರ್, ಶ್ರೀ ದುರ್ಗಾ ಪ್ರಸಾದ್ ಮಂಗಳೂರು, ಶ್ರೀ ದೇವದಾಸ್ ಕೊಲ್ಯ, ಶ್ರೀ ರಾಜೇಶ್ ಮುದುಕುಂಜ, ಶ್ರೀ ಪ್ರೇಮದಾಸ್ BM ಕನಿಲ, ಶ್ರೀ ಉಮೇಶ್ ಬೆಂಜನಪದವು, ಡಾಕ್ಟರ್ ಮುಕುಂದ ಮಂಗಳೂರು, ಶ್ರೀ ವಿಜಯ ಗುರೂಜಿ ಮಾದುಕೋಡಿ, ಶ್ರೀ ಶೇಖರ ಪಟ್ಟತ್ತೂರು, ಶ್ರೀ ನಾರಾಯಣ ಲಂಡನ್, ಶ್ರೀ ಜನಾರ್ದನ್ ಕಣ್ಣನ್ಸ್ ಕಾಸರಗೋಡು, ಶ್ರೀ ಚಂದ್ರಾಸ ಉಳ್ಳಾಲ್, ಅದೇ ರೀತಿ ಶ್ರೀ ಪದ್ಮನಾಭ ಗುರಿಕಾರ್ ಉದ್ಯಾವರ ಮಾಡ. ಇವರುಗಳು ಅಡ್ವೈಸರಿ ಕಮಿಟಿಯ ಅಂತೇಳಿ ಗೌರವ ಸಲಹೆಗಾರರು. ಮುಂದೆ ರಕ್ಷಾಧಿಕಾರಿಗಳು ಶ್ರೀ ರಾಜಮೋಹನ್ ಉಣ್ಣಿತಾನ್ ಪ್ರಮುಖ ರಕ್ಷಾಧಿಕಾರಿಗಳು, ಶ್ರೀ AKM ಅಶ್ರಫ್ MLA ಮಂಜೇಶ್ವರ, ಶ್ರೀ CH ಕುഞ്ഞಂಬು MLA ಉದುಮ, ಶ್ರೀ ಸದಾಶಿವ ಶೆಟ್ಟಿ ಕುಳೂರು ಕನ್ಯಾನ ಇಂಡಸ್ಟ್ರಿಯಲಿಸ್ಟ್ ಮುಂಬೈ, ಶ್ರೀ ನಾರಾಯಣ ಹೆಗ್ಡೆ ಮ್ಯಾನೇಜಿಂಗ್ ಟ್ರಸ್ಟಿ ಐಲಾ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ದೇವಸ್ಥಾನ, ಶ್ರೀ ಹರಿನಾಥ್ ಭಂಡಾರಿ ಪ್ರೆಸಿಡೆಂಟ್ ಮುಳಿಂಜಾ ಶ್ರೀ ಮಾಲಿಂಗೇಶ್ವರ ದೇವಸ್ಥಾನ, ಶ್ರೀ ಶಿವರಾಮ ಪಕಳ ಪ್ರೆಸಿಡೆಂಟ್ ಶ್ರೀ ಸದಾಶಿವ ದೇವಸ್ಥಾನ ಉಪ್ಪಳ. ಅದೇ ರೀತಿ ತ್ರಿದಳ ಪಂಚಾಯತಿನ ಅಂತ ಹೇಳಿದ್ರೆ ಗ್ರಾಮ ಹಾಗೂ
ಬ್ಲಾಕ್ ಜಿಲ್ಲಾ ಪಂಚಾಯತಿನ ಎಲ್ಲ ಸದಸ್ಯರುಗಳ ಹೆಸರನ್ನು ಕೂಡ ಅಳವಡಿಸಿಕೊಂಡಿದ್ದೇವೆ. ಶ್ರೀಮತಿ ಸುಂದರಿ ಶೆಟ್ಟಿ, ಪ್ರೆಸಿಡೆಂಟ್ ಮೀಂಜಾ ಗ್ರಾಮ ಪಂಚಾಯತ್. ಶ್ರೀ ಮೊಹಮ್ಮದ್ ಹುಸೇನ್, ವಾರ್ಡ್ ಮೆಂಬರ್ ಮಂಗಲ್ಪಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್. ಶ್ರೀಮತಿ ಅಶ್ವಿನಿ ML, ಸೋಷಿಯಲ್ ವರ್ಕರ್. ಶ್ರೀ ವಿಜಯಕುಮಾರ್ ರೈ, ವಾರ್ಡ್ ಮೆಂಬರ್ ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತ್. ಶ್ರೀ ಕೃಷ್ಣಪ್ಪ ಪೂಜಾರಿ ದೇರಂಬಳ, ಇಂಡಸ್ಟ್ರಿಯಲಿಸ್ಟ್. ಶ್ರೀ ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್, ಸೋಷಿಯಲ್ ವರ್ಕರ್, ಸಾಮಾಜಿಕ ಕಾರ್ಯಕರ್ತರು. ಶ್ರೀ ಕುഞ്ഞിക്കണ്ണൻ ಕಾಸರಗೋಡು, ಪ್ರೆಸಿಡೆಂಟ್ ಉತ್ತರ ಮಲಬಾರ್ ತೀಯ ಕ್ಷೇತ್ರ ಸಂರಕ್ಷಣಾ ಸಮಿತಿ ಕಾಸರಗೋಡು ಡಿವಿಷನ್. ಶ್ರೀ ಗಣೇಶ್ ಅರಮಂಗಾನ, ಪ್ರೆಸಿಡೆಂಟ್ ತೀಯ ಮಹಾಸಭಾ ಕಾಸರಗೋಡು. ಶ್ರೀ ಲತೀಫ್ ಉಪ್ಪಳಗೇಟ್, ಪ್ರೆಸಿಡೆಂಟ್ ಕುನ್ನಿಲ್ ಜುಮ್ಮಾ ಮಸೀದ್. ಶ್ರೀ ಗೋಕುಲ್ದಾಸ್ ಬಂದಿಯೋಡು, ದುಬೈ ಇಂಡಸ್ಟ್ರಿಯಲಿಸ್ಟ್. ಶ್ರೀ ಜಯೇಂದ್ರ ಕೊಪ್ಪಳ, ದುಬೈ. ಶ್ರೀ ಚಂದ್ರಶೇಖರ್ ಮುಟ್ಟಂ, ಪ್ರೆಸಿಡೆಂಟ್ ಅಡಕ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ NRI ಸಂಘ. ಶ್ರೀ ಜನಾರ್ದನ್ ಸಾಲಿಯಾನ್, ಪ್ರೆಸಿಡೆಂಟ್ ಮೊಗವೀರ ಗ್ರಾಮಸಭಾ ಉಪ್ಪಳ. ಇಷ್ಟು ರಕ್ಷಾಧಿಕಾರಿಗಳು. ಬೇರೆ ಉಪ ಕಮಿಟಿ ಎಲ್ಲ ಇದೆ. ಅದೇ ರೀತಿ ಮಹಿಳಾ ಸಮಿತಿಯಲ್ಲಿ ಶ್ರೀಮತಿ ರಜನಿ ಚಂದ್ರಕಾಂತ್, ಶ್ರೀಮತಿ ಮೋತಿ ಕಿರಣ್ ಉಪೇಂದ್ರ, ಶ್ರೀಮತಿ ಇಂದಿರಾ ಕೋರಿಕಾರ್, ಶ್ರೀಮತಿ ಅಮಿತಾ ಅಡ್ಕ, ಶ್ರೀಮತಿ ಜಯಲಕ್ಷ್ಮಿ ಗೋಪಾಲ್ ಕೊಂಡೆವರು, ಶ್ರೀಮತಿ ವನಿತಾ ಮೋಹನ್ ದಾಸ್, ಶ್ರೀಮತಿ ಶೈನಿ ಶ್ಯಾಮ್ ಸುಂದರ್, ಶ್ರೀಮತಿ ಭಾರತಿ ಮಾಧವ ತುರ್ತಿ, ಶ್ರೀಮತಿ ರಜನಿ ಸುರೇಶ್ ಅಡ್ಕ ಮುಟ್ಟಂ. ಇವರು ಮಹಿಳಾ ಸಮಿತಿಯ ಪ್ರಮುಖರಾಗಿದ್ದಾರೆ. ಸ್ವಾಗತ ಸಮಿತಿಯಲ್ಲಿ ಚೇರ್ಮನ್ ಶ್ರೀ ಸುಕುಮಾರ್ ಯು, ವೈಸ್ ಚೇರ್ಮನ್ ಶ್ರೀ ದೇವದಾಸ್ ಕೊಲ್ಯ, ಕನ್ವೀನರ್ ಶ್ರೀ ಮಹೇಶ್ ಹೊಸಂಗಡಿ, ಶ್ರೀ ಮೋಹನ್ ತೌಡುಗೋಳಿ, ಶ್ರೀ ಗಣೇಶ್ BK, ಶ್ರೀ ವಾಮನ ದೇವರೈತರು ತರವಾಡು, ಶ್ರೀ ಮಾಧವ ಕೋಲಾರಗುಡ್ಡೆ, ಶ್ರೀ ಚರಣ್ ಬಂದ್ಯೋಡು. ಪ್ರಚಾರ ಸಮಿತಿ ಚೇರ್ಮನ್ ಶ್ರೀ ಪವನ್ ಹೊಸಂಗಡಿ, ಕನ್ವೀನರ್ ಶ್ರೀ ರವಿ ML, ಶ್ರೀಮತಿ ನಿತೇಶ್ ಕೊಂಡೆವರು, ಶ್ರೀಜಿತ್ ಪುಲಿಗ, ಶ್ರೀ ಅಜಿತ್ ಭಗವತಿ ನಗರ್ ಅಡ್ಕ. ವೆಲಿಯ ಪಾಕಶಾಲೆ ಚೇರ್ಮನ್ ಶ್ರೀ ಪ್ರಮೋದ್ ಅಡ್ಕ, ಕನ್ವೀನರ್ ಶ್ರೀ ಜಯಕರ್ ಕುಂಬಳೆ. ಸಣ್ಣ ಪಾಕಶಾಲೆ ಚಿರಿಯ ಅಡುಕಳ ಚೇರ್ಮನ್ ಶ್ರೀ ಮೋಹನ್ BM ಅಂಬಾರು, ಕನ್ವೀನರ್ ಶ್ರೀ ಗಣೇಶ್ ದೇವಿನಗರ. ಅದೇ ರೀತಿ ಮರಕ್ಕಳ ಅಣಿಯರ ಚೇರ್ಮನ್ ಶ್ರೀ ಚಂದ್ರಶೇಖರ್ YK ಸೀತಾಂಗೋಳಿ, ಕನ್ವೀನರ್ ಶ್ರೀ ಪದ್ಮನಾಭ ಕಡಪುರ. ತಾಂಬೂಲ ವಿತರಣಂ ಚೇರ್ಮನ್ ಶ್ರೀ ರವೀಂದ್ರ ಗುರಿಕಾರ್ರು. ಧ್ವನಿ ಬೆಳಕು ಚೇರ್ಮನ್ ಶಾಜಿ ಕೆಳಗಿನ ಮನೆ, ಕನ್ವೀನರ್ ಚರಣ್ ಭಗವತಿ ಕೇಶವ ಕೊಂಡೆವರು. ಹೆಲ್ತ್ ಚೇರ್ಮನ್ ಶ್ರೀ ಯತೀಶ್, ಕನ್ವೀನರ್ ಶ್ರೀ ಶಿವಕುಮಾರ್. ಅಲಂಕಾರ ಶ್ರೀ ಭಗವತಿ ಕೃಪಾ ಶ್ರೀ ರಾಮಾಂಜನೇಯ ವ್ಯಾಯಾಮ ಶಾಲೆ ಉಪ್ಪಳ ಭಗವತಿ ಕ್ಷೇತ್ರ, ಶ್ರೀ ಭಗವತಿ ಫ್ರೆಂಡ್ಸ್ ನಿಯರ್ ಭಗವತಿ ಕ್ಷೇತ್ರ ಉಪ್ಪಳ. ವಾಲಂಟಿಯರ್ಸ್ನ ಚೇರ್ಮನ್ ಆಗಿ ಶ್ರೀ ಮಾಧವ ಕೋಲಾರಗುಡ್ಡೆ, ಕನ್ವೀನರ್ ಆಗಿ ಶ್ರೀ ಯಾದವ ಮಂಗಳೂರು. ಉಳಿದ ಜನರಿದ್ದಾರೆ. ಕ್ಲೀನಿಂಗ್ನ ಚೇರ್ಮನ್ ಆಗಿ ಶ್ರೀಮತಿ ರಜನಿ ಚಂದ್ರಕಾಂತ್. ಕೃಷಿ ಕಾರ್ಯ ಎಲ್ಲ ನಡೆಯಿತು. ಅದರ ಚೇರ್ಮನ್ ಆಗಿ ಶ್ರೀಮತಿ ರವೀಂದ್ರ ಗುರಿಕಾರ್, ರಘುರಾಮ್ ಪರಂಕಿಲ, ಚಂದ್ರಶೇಖರ್ YK ಸೀತಂಗೋಳಿ, ಸದಾನಂದ ಪರಂಕಿಲ, ಯೋಗೇಶ್ K ಮೂಸೋಡಿ ತರವಾಡು. ಇಷ್ಟು ಮಂದಿ ಕೃಷಿ ಪ್ರಾರಂಭಿಸಿದ್ದೇವೆ. ನೆಲ್ ಕೃಷಿ. ವಾಟರ್ ಸ್ಟೋರೇಜ್ ಶ್ರೀ ಪವನ್ ನೆಲ್ಲಿಕತಿಯ ತರವಾಡು, ಶ್ರೀ ಮನೋಜ್ ಭಗವತಿ, ಶ್ರೀ ಅಶೋಕ್ ಭಗವತಿ, ಶ್ರೀ ಮಹೇಶ್ ತುರ್ತಿ. ಆಫೀಸ್ ಶ್ರೀ ಭಾಸ್ಕರ್ ಕೊಂಡೆವರು, ಉದಯ ಇಲ್ಲ, ಸುರೇಶ್ ಕನಿಲ, ಚಂದ್ರಕಾಂತ್ BM, ದಿನೇಶ್ ಕರ್ಕೇರ, ಶ್ರೀನಿವಾಸ್ ಅಂಗಡಿ ಪದವು, ಜಯಂತ ಬಂದ್ಯೋಡು, ರಾಮಚಂದ್ರ ಕೋರಿಕಾರ್, ಚಂದ್ರನ್ ಮಂಜೇಶ್ವರ, ಸರ್ವೇಶ್ ಕೊಂಡೆವರು, ಉದಯ ಸ್ವಾತಿ ಪಸೋಟ್, ಶ್ರೀ ರವಿರಾಜ್ ಪಸೋಟ್. ಅನ್ನ ಸಂತರ್ಪಣೆ ಚೇರ್ಮನ್ ಶ್ರೀ ಕೃಷ್ಣ P ಅಡ್ಕ. ಕನ್ವೀನರ್ಸ್ ಶ್ರೀಮತಿ ಭಾರತಿ ಗಂಗಾಧರ್ ಮತ್ತೆ ಮಾತೆಯರ ಹೆಚ್ಚಿನ ಹೆಸರಿದೆ. ಕಲವರ ಸ್ವೀಕರಿಕಲ್ ಶ್ರೀ ರವೀಂದ್ರ ಗುರಿಕಾರ್, ಅದೇ ರೀತಿ ಶ್ರೀ ಅಕ್ಷಯ ಉಪ್ಪಳ, ಶ್ರೀ ಮಾಧವ ಕಾಸರಗೋಡು. ಪರ್ಚೇಸ್ ಕಮಿಟಿ ಶ್ರೀ ರಾಘವ ಮುಟ್ಟಂ. ಪಾರ್ಕಿಂಗ್ ಚೇರ್ಮನ್ ಶ್ರೀ ಕೇಶವ ಭಗವತಿ,
ಕನ್ವೀನರ್ಸ್ ಶ್ರೀ ಮಾಧವ ಪೆರುವಾಡು. ಇಷ್ಟು ಸಬ್ ಕಮಿಟಿ. ಇದಂತೇಳಿದ್ರೆ ನಮಗೆ ಈ ಇಂದಿನ ಸಭೆಗೆ ಬಂದಂತರವನ್ನು ಸೇರಿಸಿದ್ದು. ಇದಕ್ಕಿಂತಲೂ ಹೆಚ್ಚಿನ ಜನರು ಈ ಸಮಿತಿಯಲ್ಲಿ ಬೇಕಾಗ್ತದೆ. ತಾವೆಲ್ಲರೂ ಸ್ವಯಂ ಪ್ರೇರಿತರಾಗಿ ತಮ್ಮ ಹೆಸರನ್ನು ನೀಡಿ ಮುಂದಿನ ಸಭೆ ನಡೆಯುವಾಗ ಇವತ್ತೇ ಎಲ್ಲರೂ ಹೆಚ್ಚಿನ ಹೆಸರನ್ನು ನೀಡಿ ಯಾವ ವಿಭಾಗದಲ್ಲಿ ಕೆಲಸ ಮಾಡುವಿರಿ ಎಂಬುದಾಗಿ ತಿಳಿಸಿ ತಮ್ಮೆಲ್ಲರ ಹೆಸರು ಮತ್ತು ನಂಬರನ್ನು ನೀಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದು, ಮುಂದೆ ಇದು ನಮ್ಮ ಈ ಉಪ್ಪಳ ತುರ್ತಿ ಶ್ರೀ ವಿಷ್ಣುಮೂರ್ತಿ ವಯನಾಡ್ ಕುಲವನ್ ಮಹಾಮಲರಾಯ ದೇವಸ್ಥಾನದ ಮುಂದೆ 2026 ಏಪ್ರಿಲ್ ತಿಂಗಳ 9, 10, 11, 12 ಎಂಬಿ ದಿನಾಂಕಗಳಲ್ಲಿ ನಡೆಯುವಂತ ತೆಯ್ಯಂಕಟ್ಟಿನ ಮಹೋತ್ಸವ ಸಮಿತಿ ಆಘೋಷವ ಸಮಿತಿಯ ರೂಪೀಕರಣ ಅಧ್ಯಕ್ಷರ ಅನುಮತಿ ಮೇರೆಗೆ ನಾನು ಓದಿದ್ದೇನೆ. ಎಲ್ಲರೊಮ್ಮೆ ಈ ಸಮಿತಿ ರೂಪೀಕರಣವಾಯಿತು. ತಮ್ಮೆಲ್ಲರ ಚಪ್ಪಾಳೆಯೊಂದಿಗೆ ಈ ಕಮಿಟಿಯು ಔಪಚಾರಿಕವಾಗಿ ತಮ್ಮೆಲ್ಲರಿಂದ ಉದ್ಘಾಟನೆಗೊಂಡಿತು. ಮುಂದೆ ಐಲಾಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಕ್ಷೇತ್ರದ ನಮ್ಮ ಮಾಗಣೆ ಕ್ಷೇತ್ರ ಮಾಗಣೆಯ ಅಧಿಪತಿ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ತಾಯಿಯ ದಿವ್ಯ ಸನ್ನಿಧಿಯ ಆಡಳಿತ ಮುಕ್ತೇಸರಾದಂತಹ ಶ್ರೀ ನಾರಾಯಣ ಹೆಗ್ಗಡೆ ಇವರು ಶುಭಾಶಂಸನೆಯ ಮಾತುಗಳನ್ನು ನೀಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಮಾಗಣೆ ಕ್ಷೇತ್ರ ಮಾಗಣೆ ದೇವರಾದ ಐಲಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಮಹಾಮಾತೆಗೆ ಸಾಷ್ಟಾಂಗ ವಂದನೆ ಮಾಡುತ್ತಾ, ನಮ್ಮ ಗ್ರಾಮ ದೇವರಾದ ಮುಳಿಂಜ ಮಾಲಿಂಗೇಶ್ವರನಿಗೆ ಸಾಷ್ಟಾಂಗ ವಂದನೆ ಮಾಡಿ, ಇಂಥ ಒಂದು ವಿಶೇಷ ಕಾರ್ಯಕ್ರಮ, ಉತ್ಸವ ಅಲ್ಲ ಇದು ಮಹೋತ್ಸವ, ಇಂಥ ಒಂದು ಮಹೋತ್ಸವ ಕಾರ್ಯಕ್ರಮದ ಆರಂಭದ ಒಂದು ಜ್ಯೋತಿಷ್ಯ ಪ್ರಶ್ನೆಗೆ ನಮ್ಮನ್ನೆಲ್ಲ ಕರೆದಿದ್ದೀರಿ. ಇದರ ಆಯೋಜಕರು ನಾನು ಹೆಸರನ್ನು ಹೇಳಿದರೆ ಈಗಲೇ ಗಂಟೆ 1 ಆಗಿದೆ. ವಿಶೇಷವಾಗಿ ಇಲ್ಲಿ ಆಚಾರಪಟ್ಟವರು ಗುರಿಕಾರರು, ಈ ಜವಾಬ್ದಾರಿಯನ್ನು ಹೊತ್ತಂಥ ನಮ್ಮ ಉಪ್ಪಳ ಭಗವತಿ ಕ್ಷೇತ್ರದ ಅಧ್ಯಕ್ಷರು ನಮ್ಮ ಸಹೋದರ ಸಮಾನ ಸುಕುಮಾರ್ರವರೇ. ಇದರ ಜವಾಬ್ದಾರಿ ಯಾವುದು, ಭಗವತಿ ಕ್ಷೇತ್ರದ ಜವಾಬ್ದಾರಿ ಯಾವುದು, ವಿವಿಧ ಇಡೀ ಸಮಾಜದ ನೇತೃತ್ವವನ್ನು ವಹಿಸಿದ ಈಗಾಗಲೇ ಮಾತನಾಡಿದ ನಮ್ಮ ಆತ್ಮೀಯರು. ನಾವು ಮೊದಲೊಂದು ಸಭೆಗೆ ಒಟ್ಟಿಗೆ ಹೋಗಿದ್ದೇವೆ. ಹೆಚ್ಚು ಮಾತಾಡುವ ಸಮಯ ಅಲ್ಲ, ಎಲ್ಲ ಭಾಷೆಯಲ್ಲಿ ಮಾತಾಡಿದ್ದಾರೆ. ಮಲಯಾಳ ಆಗಿದೆ, ಕನ್ನಡ ಆಯಿತು. ನಾನು ಸ್ವಲ್ಪ ತುಳುವಿನಲ್ಲಿ ಮಾತಾಡಬೇಕಂತ ನಿಮ್ಮ ಒಂದು ಒಪ್ಪಿಗೆಯನ್ನು ಪಡಿದ್ದೇನೆ. ಇದು ತುಳುನಾಡು, നിങ്ങൾക്ക് ಮಲಯಾಳ ಮಾತ್ರ, ಕನ್ನಡ ಅರಿಯಲ್ಲ, ತುಳು ಅರಿಯಲ್ಲ. ಅಪ್ಪ ಏದು ಭಾಷೆ ಅಂಗಲು നിങ്ങൾക്ക് ಒಂದೊಂದೇ ಅದೇ ಬೇರೆ. 13 ವರ್ಷಕ್ಕೆ ದುಂಬು ನಮ್ಮವರ ಮೂಲ ಬತ್ತದ ಒಂದ್ವೇ ವಯನಾಡು ಕುಲವಂದ ಒಂಜಿ ವಿಷಯಡು ಭಾರಿ ಮಲ್ಲ ಗೌಜಿದ ಒಂಜಿ ಕಾರ್ಯಕ್ರಮ ಮೂಲ ಆತ ನಂಚ ನಾವು ಮಾತಿರಲ್ಲ ಇಟ್ಟು ಭಾಗಿ ಆತ ಪುರ್ಲುಡೆ ನಡತರ ಆ ಒಂಜಿ ಬರ್ಸದ ಸಮಯಡ್ಲ ಆಯ್ತಾ ಇಡೇಟ್ ನಂಗೆ ಪ್ರಕೃತಿ ಒಲಿದ್ರು ನಮ್ಮ ಸುರೂಟು ಕೈ ಮುಗಿಯೋಡಾಯನಿ ಪ್ರಕೃತಿಗೆ ನಾನು ಒಂಜಿ ಬಂಟೆ ಈತ ಮಲ್ಲ ಕಾರ್ಯಕ್ರಮ ಆವಡಾಂಡ ಪ್ರಕೃತಿದ ನಂಗೆ ದಯಬೋಡು ಅಂಚ ಸುರೂಟು ಮಾತಿರಲ್ಲ ನಮ್ಮ ಪ್ರಕೃತಿ ಏಪ್ರಿಲ್ ಪಂಪನ ವಾತಿಂಗೊಲ್ಲ ಇತ್ತೆ ಸೇಫುಂದು ಪಣಿಯರಾಪುಜಿ ವಾತಿಂಗೊಲ್ಲ ಸೇಫ್ ಅತ್ತಿತ್ತ ಗೊತ್ತು ನಂಗೆ ಪ್ರತಿ ವರ್ಷ ಅಲ್ಲ ಪ್ರತಿ ತಿಂಗಳಲ್ಲ ಬರ್ಸ ಬರ್ಪನ ಟೈಮ್ ಅಣ್ಣ ನಮ್ಮ ಇಂಚಿತ್ತಿನ ವಿಶೇಷ ಕಾರ್ಯಕ್ರಮಗೂ ಮಾತ ಸಮಾಜದಕ್ಲೇನು ಮಾತ ಧರ್ಮೀಯರೇನು ಇತ್ತೆ ಮಾತ ಮಾತಿರದ ಮಾತ ಪೋಯಿರು ನೆಟ್ಟು ಬಂಡ ಎಂಚಿನ ಬಂಡ ನಮ್ಮ ಹಿಂದೂ ಧರ್ಮ ಎಂಚಿನ ಮಾತಾ ಧರ್ಮದಕ್ಲೇನ ಗೌರವಿಸೋನಂಚಿತ್ತನ ಒಂಜಿ ಧರ್ಮ ಇತ್ತಂಡು ಅವು ಹಿಂದೂ ಧರ್ಮ ಅಂಚ ನಾವು ಮಾತಿರಲ್ಲ ಮೂಲ ಒಟ್ಟು ಮಲ್ತೈನಿ ಸಂದರ್ಭೋಚಿತವಾದ ಮಾತಿರಲ್ಲ ಬತ್ತೇರು ಮಾತಾ ಸಮಾಜದಕ್ಲಿ ಮಾತಾ ಜಾತಿದಕ್ಲಿ ಮಾತಾ ಧರ್ಮದಕ್ಲಿ ಒಟ್ಟು ಮಲ್ತದು ಈ ಒಂಜಿ ಕಾರ್ಯಕ್ರಮ ವಿಶೇಷವಾದ ಕಾರ್ಯಕ್ರಮ ಪೊರ್ಲುಡೆ ನಡಪೋಡು ನಡಪಾಯರ ಮಾತ ನಮ್ಮ ಯಾಕಡೆ ವಿಶೇಷವಾದ ನಮ್ಮ ಸೌಮ್ಯ ಸ್ವರೂಪಿಂದ ಯಾನೊಂಜಿ ಮೇರೆ ಪುದರ್ದಿತ್ತೆ ಎಂಕಲ್ನ ಜ್ಯೋತಿಷ್ಯರಿ ಯಾನು ಬತ್ತನೇಡು ದಿಂಚಾರೇನೊಂಜಿ ಗಮನಿಸೋನುಲ್ಲೆ ಭಾರಿ ಸೌಮ್ಯವಾದಿ ಜ್ಯೋತಿಷ್ಯರ್ನ ಪ್ರಶ್ನೆ ಚಿಂತನೆ ನಂಗೆ ಬತ್ತನು ಪ್ರತಿ ರಾಶಿಲ ಎಡ್ಡೆ ರಾಶಿ ಅದು ಕೂಡ್ದು ಬರ್ತದೆ ನಾವು ದಯವಣ್ಣ ನಾವು ಮಾತಿರ್ಲೀನಿ ಒಂಜೇ ಮನಸ್ಸಿಡು ಏಕ ಮನಸ್ಸಿಡು ಸೇರಿದ ನನ್ಪನೆಗೆ ರಡ್ಡು ಪಾತೆರೆ ಬಿಡ್ಚಿ 10 ಜನ ಸ್ವಾಮಿಯಿಂದ ಕೈ ಮುಗಿಂಡ ಅಡೆ ದೇವರು ಒಲಿಪೇರಿಗೆ ಅವು ಅಂಚೆನೆ ದುಂಬುದ ಕಟ್ಟೆ ಅಂಚೆ ನಾವು ಮಾತಿರಲ್ಲ ಬತ್ತದ ಮೂಲು ಸೇರಿದ ಇಂಚಿನಂಜಿ ಕಾರ್ಯಕ್ರಮ ಎಲ್ಲೇ ಕಾರ್ಯಕ್ರಮ ಹತ್ತೊಂದು ಭಾರಿ ಮಲ್ಲ ಕಾರ್ಯಕ್ರಮ ಭಾರಿ ಜಾಗ್ರತೆ ಬೋಡು ಮಾತ ಪಂಡೇರಿತ್ತೆ ಅಪ್ಪ ಮಾತಿರಲ್ಲ ನಮ್ಮ ಏಕ ಮನಸ್ಸಿಡು ಒಂಜೇ ರಾಶಿಡು ಪಂಡೇರು ಸುಕುಮಾರ ಇತ್ತೆ ಪಂಡೇರು ಮಾತಿರಲ್ಲ ಎಲ್ಲೆಲ್ಲ ಸಣ್ಣ ಪುಟ್ಟ ವ್ಯತ್ಯಾಸಗಳು ನಮ್ಮ ಇಲ್ಲಡೆ ಒಪ್ಪುಂಡು ಇದೇತ್ ನಮ್ಮ ಇಲ್ಲದ ಲಯ ಒಪ್ಪುಣ ಏನು ಮಾತ ನಮ್ಮ ಬುಡ್ದು ಬತ್ತದು ಮಾತ ಸಮಾಜದಕ್ಕೆಲ್ಲ ನೆಕ್ಕೆ ಕೈ ಜೋಡಿಸೋದು ಈ ಕಾರ್ಯಕ್ರಮ
ಪೊರ್ಲುಡೆ ನಡಪೋಡು ಆ ದೇವೇರು ನಂಗೆ ಈ ನಮ್ಮೊಂದು ಬತ್ತನ ಈ ಧರ್ಮ ದೈವಗಳು ಪೂರ ಐಕ್ಯ ಅನುಗ್ರಹ ಕೊರಡು ಬಂದು ಕೇಳೊಂದು ಅಂಚನೆ ಐಲೋದಿನ ಅಪ್ಪೆನ ಈ ಆಡಳಿತ ಮಲ್ಪುನ ಬಗೆಟ್ಟು ಆ ಮಾಗಣದ ಪರವಾದ ಎಂಕಲ್ನ ಸಂಪೂರ್ಣ ಸಹಕಾರನು ಈ ವಿಷಯಕ್ಕೆ ಅನ್ನೊಂದು ಸಹಕಾರನ ಘೋಷಣೆ ಮಲ್ತಂದು ಎರಡು ಪಾತ್ರ ಅವಕಾಶ ಕೊರನಂಚಿತ್ತನ ಈ ಸಂಘಟಕರಿಗೆ ನನ್ನ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸೋದು ಎನ್ನ ಎರಡು ಪಾತ್ರ ಉಂಟವೆ. ನಮಸ್ಕಾರ. ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ತಾಯಿಯ ಆ ದಿವ್ಯ ಸನ್ನಿಧಿಯ ಆಡಳಿತ ಮುಕ್ತೇಶ್ವರ ಅವರು ತಾಯಿ ಪರಮೇಶ್ವರಿಯಲ್ಲಿ ಪ್ರಾರ್ಥಿಸಿ ತಮ್ಮ ಶುಭಾಶಂಸನೆಯ ಮಾತುಗಳನ್ನು ನೀಡಿದ್ದಾರೆ. ವಂದನೆಗಳು. ಮುಂದೆ ಅಡ್ಕ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರದ ಕಾರಣವರು ಶ್ರೀಯುತ ಕೃಷ್ಣ ಕಾರ್ನವರು ನಮ್ಮೆಲ್ಲರನ್ನು ಆಚಾರಪಟ್ಟವರೆಲ್ಲರ ಪರವಾಗಿ ಅವರು ನಮಗೆ ಆಶೀರ್ವಾದ ಮಾಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. എല്ലാ അച്ഛന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരാധിക്കുന്നതായ തമ്പുരാട്ടിയമ്മനെ പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ അനുവാദം തന്ന എനിക്ക് അതുകൊണ്ട് പറഞ്ഞോളുന്നു. തുർത്തി പടയംകുടി എത്തിയ തറവാട്ടിലാണ് ദൈവം കെട്ടി മാവുത്സവം കൊണ്ട് പിടിച്ചു കൊള്ളണമെന്ന് കുടുംബക്കാർ എല്ലാവരും ഒത്തുകൂടി. പൈസ ചിലവ് അവർ ഇട്ടിട്ടുണ്ടെങ്കിലും എല്ലാവരും ഇനി ഒത്തുകൂടിയിട്ട് ആണ് എല്ലാ ക്ഷേത്രക്കാരും ഒത്തുകൂടിയെങ്കിൽ മാത്രമേ ആ കാര്യം ഞങ്ങൾക്ക് നിറവേറ്റാൻ സാധ്യത. മാത്രമല്ല ഞങ്ങളെ ഈ ഭാഗത്ത് ഒരു 18 ക്ഷേത്രമെന്നല്ല പറയുന്നത്, 5000 വട്ടം 3000 വട്ടം എന്ന് 2 ഭാഗമുണ്ട്. അപ്പോൾ അതിൽ ഏത് കാര്യം കഴിക്കണമെന്ന് ദൈവം കെട്ട് മാവുത്സവം കഴിക്കണമെങ്കിൽ ഞങ്ങൾക്കൊരു മേൽ കമ്മിറ്റിയുണ്ട്, ഉത്തരവല്ലാറ് ശബരസന സമിതിന്ന്. അപ്പോൾ അതിൽ ആ സമിതിൻ്റെ പ്രസിഡൻ്റായ പെരിയാർ രാജേട്ടൻ, അതുപോലെ ഒളത്തൂർ നാരായണേട്ടൻ്റെ സെക്രട്ടറി ആയ ആൾ, അവർ എല്ലാ കാര്യം അറിഞ്ഞ ആൾ അവരാണ്. നമ്മൾ ഒരു കാര്യം കഴിക്കുന്നുണ്ടെങ്കിൽ അവരാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത്. അവർ വന്നിട്ടാണ് ഈ കാര്യത്തിന് നമുക്ക് നിറവേറ്റിച്ച് തരേണ്ടത്. അതേസമയത്ത് അത് ഈ കാര്യത്തിന് വേണ്ടി അവരെ വിളിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. എല്ലാ മാർഗദർശനം അവർ ഉണ്ടാക്കി തരേണ്ടത് അവരാണ്. അങ്ങനെ അതുകൊണ്ട് ഒരു ജാതി ഭേദം ഇല്ലാത്തതുകൊണ്ട് അന്ന് തൊണ്ടച്ചെന്നല്ലെങ്കിൽ നമ്മൾ 8 ലക്ഷത്തിൻ്റെ കുലദൈവം എന്നല്ലാണ് പറയുന്നത്. തൊണ്ടച്ച ആ ദൈവകാര്യത്തിന് കഴിക്കണമെങ്കിൽ കുറേ ത്യാഗം ചെയ്യണം. നമുക്ക് നമ്മൾ ഇരുവന്മാരാക്കിയ ഒരു ഗുണത്തിലോ അല്ല നമ്മളെ നടപടി കൊണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒത്തുകൂടിയെങ്കിൽ മാത്രമേ ദൈവം കെട്ടി കഴിക്കാനാവൂ. ഒരു കളിയാട്ട ഉത്സവമെങ്കിൽ നമുക്ക് കൊല്ലം കൊല്ലം കഴിക്കാനാണ്, ഭരണി ഉത്സവമെങ്കിൽ കൊല്ലം കൊല്ലം കഴിക്കാനാണ്. അതേപോലെ ഈ മാവുത്സവം, തൊണ്ടച്ചൻ്റെ മാവുത്സവം എല്ലാ കൊല്ലത്തിലും ഒരു 12 കൊല്ലമെല്ലാം കഴിയാതെ കണ്ട് നമുക്ക് ആരെ കൊണ്ട് കഴിക്കാൻ സാധ്യതയില്ല. അങ്ങനെ ആയതുകൊണ്ട് ഈ കാര്യത്തിൽ എല്ലാവരും ഒത്തുകൂടി ക്ഷേത്രങ്ങളെ 18 ക്ഷേത്രം മാത്രമല്ല അതിനപ്പുറമുണ്ട് ക്ഷേത്രം. അതേസമയത്ത് ഞങ്ങളുടെ മേൽ കമ്മിറ്റീൻ്റെ ഒരു 144ഓളം ക്ഷേത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ നമ്മളെ തീയ സമുദായത്തിന് വേണ്ടിയിട്ട് നല്ലോണം മെനക്കെടുത്തിട്ട് എല്ലാം നമുക്ക് വേണ്ടുന്നതായ സഹകരണമെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ആയതുകൊണ്ട് ഈ 2 വാക്ക് ഞങ്ങൾക്ക് പറയാൻ അനുകൂലം തന്നതുകൊണ്ട് ഞങ്ങളെ ക്ഷേത്രക്കാരും എന്തെല്ലാം ഞങ്ങളെന്ത് സഹകരണമാണോ, എന്ത് ഇവിടെ സുധരികാണോ, ഇതിനെല്ലാറ്റിനും ആളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും വന്ന് നമ്മളെല്ലാവരും ഒന്ന് കൂടിയിട്ട് ഒരു ക്ഷേത്രമല്ല 18 ക്ഷേത്രക്കാരും മേൽ കമ്മിറ്റി ഉണ്ടായിട്ട് ജാതി ഭേദമില്ലാതെ ഈ കാര്യത്തിന് നമുക്ക് വയനാട് കുലവനും മാവിഷ്ണുവും ഇവിടെ ആരാധിക്കുന്ന എല്ലാ ഗ്രാമദേവന്മാരും മുന്തി വെച്ചിട്ട് പറഞ്ഞ വാക്കിനെ സ്വീകാരാക്കിയിട്ട് നമുക്ക് നടത്തി തരണമെന്ന് 2 വാക്ക് ഞാൻ പറഞ്ഞിട്ട് നിർത്തുന്നത്. നന്ദി, നമസ്കാരം എല്ലാവരും. ನೆರೆದಂತಹ ಎಲ್ಲ ಆಚಾರಪಟ್ಟವರ, ಅದೇ ರೀತಿ ಕ್ಷೇತ್ರದ ಆಚಾರಪಟ್ಟವರ ಗುರಿಕಾರರುಗಳೆಲ್ಲರ ಪರವಾಗಿ ಶ್ರೀ ಭಗವತಿ ಮಾತೆಯ ದಿವ್ಯ ಆಶೀರ್ವಾದವನ್ನು ನಮ್ಮ ಹಿರಿಯ ಶ್ರೀಯುತ ಕೃಷ್ಣ ಕಾರ್ನವರವರು ನೀಡಿದ್ದಾರೆ. ಮುಂದೆ ಉತ್ತರ ಮಲಬಾರ್ ತೀಯ ಕ್ಷೇತ್ರ ಸಂರಕ್ಷಣಾ ಸಮಿತಿಯ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಶ್ರೀಯುತ ನಾರಾಯಣ್ ಕೊಳತೂರು ಅವರಿಂದ ಶುಭಾಶಂಸನೆ. ഗുരുവിജയ ക്ഷേത്ര സൈനികന്മാർ, അതുപോലെ തന്നെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സുകുമാരൻ, അതുപോലെ തന്നെ ഈ ഉദ്ഘാടനം ചെയ്യുന്നതായി നമ്മുടെ MP രാജ്മോഹൻ ഉണ്ണിത്താൻ, നമ്മുടെ മുഖ്യാതിഥിയായി എത്തിയ നമ്മുടെ MLA അസാഫ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ദൈവംകെട്ട് മഹോത്സവത്തിൻ്റെ
ചെയർമാനായി തെരഞ്ഞെടുത്ത ശ്രീ രാജേട്ടനും മറ്റു വേദിയിലെ വിശിഷ്ടാതികളെ, അതുപോലെ തന്നെ നമ്മുടെ ദൈവജ്ഞനായ ജഗദീശൻ, അതുപോലെ തന്നെ നമ്മുടെ മേഖലാ ഭാരവാഹികളെ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ, മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് തീരുള്ള ഭാരവാഹികളെ, നാട്ടുകാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ ദൈവഘട്ട മഹോത്സവത്തിൻ്റെ രാശി ചിന്തയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഏപ്രിൽ 9, 10, 11, 12 തീയതികളാണ് നടക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട നമ്മുടെ മഹോത്സവം കൂടുന്നത് ഏപ്രിൽ 10-ാം തീയതി വയനാട് കുളം ദൈവഘട്ട മഹോത്സവം കൂടുകയാണ്. നമുക്കറിയാം, ഈ മഹോത്സവം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൻ്റെ വലിയൊരു മഹോത്സവമാണ്. ഇപ്പോൾ നമ്മുടെ ജ്യോതിഷൻ്റെ നാട്ടിലേക്ക് എത്തിയ ഇത് പെരിങ്കളിയാട്ടം എന്ന് പറയുന്ന ഒരു രൂപത്തിലാണ് ഇവിടെ നമ്മൾ ഈ മഹോത്സവം നടത്തുന്നത്. നമ്മുടെ ഈ ഉപ്പള ഘടകത്തിൽ തന്നെ ഇതിനു മുമ്പ് തന്നെ ഈ 12 വർഷമായി തോന്നും ഇതിൻ്റെ തൊട്ടടുത്തുള്ള തറവാട്ടിലെ തെയ്യങ്കെട്ട് മഹോത്സവം കഴിക്കാം. അന്ന് വലിയൊരു ആർഭാടത്തിൽ നമുക്ക് കഴിക്കാൻ സാധിച്ചുകൊണ്ട് ജനപങ്കാളിത്തം വളരെ കൂടുതലാണ്. എന്നാൽ നാനാഭാഗത്തു നിന്നും, നമ്മളെ കേരളത്തിൽ നിന്ന് മാത്രമല്ല കർണാടകത്തിൽ നിന്ന് ആൾ വന്ന് വലിയൊരു ഉത്സവമായി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ സാധിച്ചത് നമ്മുടെ ഈ പ്രദേശത്തെ നാട്ടുകാരുടെ വലിയൊരു കഴിവ് തന്നെ പറയാം. അതുപോലെ നമ്മുടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മുടെ കൃഷ്ണൻകാർന്നവരുടെ തറവാട്ടിലും ദൈവഘട്ട മഹോത്സവം കഴിഞ്ഞു. അതിനുശേഷം അതും വലിയൊരു മഹത്തായ ഉത്സവമായി നടത്താൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എല്ലായിടത്തും വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും രാശിയിൽ പറഞ്ഞു വളരെ നല്ല രീതിയിൽ ദൈവഘട്ട മഹോത്സവം കഴിയും. ദൈവഗീത എന്ന് പറയുന്നത് അത് നടത്തേണ്ടത് നമ്മളാണ്. നടത്തിക്കൊണ്ടുപോകാനുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കമ്മിറ്റിയും അതുപോലെ ആ ക്ഷേത്രത്തിൻ്റെ ആധിപത്യത്തിൽ നിൽക്കുന്ന കമ്മിറ്റിയും അതുപോലെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും കൂട്ടായ സംയുക്തമായ ഒരു കൂട്ടായ്മയുണ്ടായാൽ മാത്രമേ ഇതിനെ തെയ്യങ്കെട്ട് മഹോത്സവം നടത്താൻ സാധിക്കൂ. നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ നാനാജാതികളുടെ എല്ലാം നോക്കിക്കൊണ്ട് കഴിക്കുന്ന ഒരു ഇതാണ്. എന്നാൽ ജാതി ഭേദമൊന്നുമില്ലാതെ ഈ മഹോത്സവം ഭംഗിയാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ് 12 വർഷത്തിന് ശേഷമാണ് ഈ തെയ്യങ്കെട്ട് മഹോത്സവം കഴിക്കുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ ഇതേ കഴകത്തിൽ ഇപ്പോൾ ഇതുവരെ തെയ്യങ്കെട്ട് കഴിഞ്ഞില്ല അതിന് ശേഷം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ആരംഭത്തിൽ തന്നെ ഇപ്പോൾ നമുക്ക് ബഹുമാനായ ഇതിന് വേണ്ട ഒരു ഉപദേഷ്ടാവ് നിർദ്ദേശം എന്നുള്ള ഒരു ചെയർമാനാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. വളരെയധികം സന്തോഷമാണ്. കാരണം ഈ പ്രാവശ്യം ഏകദേശം 3 തെയ്യങ്കെട്ടിൻ്റെ ചെയർമാനായി പോകുന്നതാണ് രാജേട്ടനറിയാം. ഉത്തരവാറിൻ്റെ ക്ഷേത്ര സംരക്ഷണയുടെ നേതൃത്വത്തിലാണ് തെയ്യങ്കെട്ടുകൾ കഴിയുന്നത്. നേരത്തെ കാരണവശം പറഞ്ഞത് ശരിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ തെയ്യങ്കെട്ട് വളരെയധികം വിജയിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമയാണ്. അപ്പം നമ്മളെല്ലാം വളരെയധികം ത്യാഗം ചെയ്ത് അവസാന ഘട്ടത്തിൽ ഒരു കർമ്മിയിലേക്ക് എത്തും, തെയ്യക്കോലധാരികളിലേക്ക് എത്തും. ആ സമയത്ത് വലിയൊരു പ്രയാസങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇത് 4 ദിവസത്തെ തെയ്യങ്കെട്ട് മഹോത്സവമാണ്. വളരെയധികം ക്ഷീണിതരാകുന്ന സമയത്താണ് തൊണ്ടച്ചൻ്റെ ചൂട്ടൊപ്പിച്ച് സമയപരിധി കഴിഞ്ഞുകൊണ്ട് മുമ്പിലോട്ട് പോകുന്ന സ്ഥിതികൾ ഉണ്ടാകുന്നുണ്ട് ചില സ്ഥലത്ത്. നമുക്ക് 3 ദിവസമാണ് തൊണ്ടച്ചൻ്റെ മഹോത്സവമെങ്കിൽ ആ 3 ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കർമ്മികളും അതുപോലെ കോലധാരികളും എല്ലാം ഒത്തൊരുമയായ വിജയം വിളിക്കാൻ സാധിക്കും. നമ്മളെല്ലാം വിജയിപ്പിക്കണം എന്ന് പറഞ്ഞതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ തെയ്യങ്കെട്ട് വിജയിപ്പിക്കില്ല. നമ്മൾ ചെയ്യുന്ന ആചാര അനുഷ്ഠാന കർമ്മങ്ങൾക്ക് മുഴുവൻ നേതൃത്വത്തിൽ ഒരേ രീതിയിൽ പോയി മാത്രമേ തെയ്യങ്കെട്ട് വിജയമുള്ളൂ. അല്ലാതെ കാണികൾക്ക് മാത്രം തെയ്യങ്കെട്ട് വിജയിച്ചാൽ പോരാ. കർമ്മബലത്തിലും കൂടെ അത് പാലിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഏറ്റവും ഉദാഹരണമാണ് കർമ്മികൾ. അത് സാധാരണ എല്ലായിടത്തും തെറ്റിപ്പോകുന്നതാണ്. തെയ്യങ്കെട്ട് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് 5 മണിക്കാണ് ക്ഷേത്രത്തിൽ വിളിച്ച് നമ്മുടെ സ്ഥാനികളും ഭക്ഷണം കഴിക്കുന്നത്, മറ വിളിച്ച്. അത് മാറ്റിയെടുക്കേണ്ടെങ്കിൽ ഈ വർഷത്തെ തെയ്യങ്കെട്ട് എല്ലാം ഏത് തെയ്യങ്കെട്ടായാലും 8 തെയ്യങ്കെട്ടാണ് ഈ വർഷമുള്ളത്. ആ 8 തെയ്യങ്കെട്ടും ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആദ്യം തന്നെ ക്ഷേത്ര ഭാരവാഹികളെല്ലാം കൂടിയിരുന്നു, ഞാനും ജായേട്ടനെല്ലാം കൂടിയിരുന്നു, ഉത്തരമലബാറിൻ്റെ മേഖലാ പ്രസിഡന്റ് എല്ലാം കൂടിയിരുന്നു കൊണ്ട് ചർച്ച ചെയ്താണ്. എന്ന് തന്നെയായാലും ഈ വർഷത്തെ തെയ്യങ്കെട്ട് 3 ദിവസത്തിൽ തീർത്തിരിക്കണം, നിർബന്ധമാണ്. നമ്മൾ ആചാരം തെറ്റിപ്പോകുന്ന സ്ഥിതി ഉണ്ടാകുന്നു, അത് ഉണ്ടാകാൻ പാടില്ല. ആകെ ഉണ്ടാകുന്ന ഇപ്പോൾ നമുക്കറിയാം, ഈ അടുക്കത്തിൽ ഈ ഇവിടെയുള്ള കഴകത്തിൻ്റെ തെയ്യങ്കെട്ട് 10-16 തെയ്യങ്ങളും കഴിഞ്ഞാൽ നമ്മൾ സമയാസമയം നടത്താൻ കഴിയുന്നുണ്ട്. ഈ 3 തെയ്യമില്ലാത്തതാണ് നമുക്ക് നടത്താൻ സാധിക്കുക. അതെന്തുകൊണ്ട്? നമ്മുടെ പോരായ്മക്കേട് കമ്മിറ്റിയിൽ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം മുൻകൂട്ടി നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു നിർദ്ദേശം ആദ്യത്തിനേ വന്നല്ലോ.
നമുക്ക് എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. ഈ നമ്മൾ മെനക്കെടുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഉറക്കു കഴിഞ്ഞുകൊണ്ട് 5 ദിവസം ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സമയമുള്ളൂ. കർമ്മം ചെയ്യുന്ന എല്ലാവരും അല്ല പറഞ്ഞ് ഓരോ സ്ഥലത്തും സമയബന്ധിതമായി ചെയ്യാൻ സാധിക്കാത്തത്. ഈ തെയ്യംകെട്ട് വളരെയധികം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കണം. അതുപോലെ ഇതിനു വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങൾ ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണത്തിന് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി. ತೆಯ್ಯಂಗೇಟು ಮಹೋತ್ಸವದ ಕುರಿತಾದ ಒಳ್ಳೆಯ ಮಾತುಗಳನ್ನು ಶ್ರೀಯುತ ನಾರಾಯಣ್ ಕೊಳತ್ರ ಅವರು ನೀಡಿದ್ದಾರೆ. ವಂದನೆಗಳು. ದಯವಿಟ್ಟು ನಾವು ರಕ್ಷಾಧಿಕಾರಿಯನ್ನು ಈಗ ಮಹೋತ್ಸವ ಸಮಿತಿಯ ರಕ್ಷಾಧಿಕಾರಿಗಳಲ್ಲಿ ಶ್ರೀಯುತ ಉಪ್ಪಳ ನಡುಮನೆ ಲಕ್ಷ್ಮಣ್ ಶೆಟ್ಟಿ ಹಾಗೂ ಉಪ್ಪಳ ಮೇಗಿನ ಮನೆ ಭಾಸ್ಕರ್ ಶೆಟ್ಟಿ ಇವರನ್ನ ಸೇರಿಸಿದ್ದೇವೆ. ಉಪ್ಪಳ ನಡುಮನೆ ಲಕ್ಷ್ಮಣ್ ಶೆಟ್ಟಿ ಮತ್ತು ಉಪ್ಪಳ ಮೇಗಿನ ಮನೆ ಭಾಸ್ಕರ್ ಶೆಟ್ಟಿ. ಮುಂದೆ ಶುಭಾಶಂಸನೆಯ ಮಾತುಗಳನ್ನು ಉತ್ತರ ಮಲಬಾರ್ ತೀಯ ಕ್ಷೇತ್ರ ಸಂರಕ್ಷಣಾ ಸಮಿತಿಯ ಕಾಸರಗೋಡು ವಲಯ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀಯುತ ಕುഞ്ഞിക്കണ്ണൻ ಕಾಸರಗೋಡು ಇವರು ಶುಭಾಶಂಸನೆಯ ಮಾತುಗಳನ್ನು ಆಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ആരാധരായ ക്ഷേത്ര സ്ഥാനികരെ, ഗുരുകാച്ചന്മാരെ, വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മാതൃഭൂമി അംഗങ്ങളെ, തറവാട്ട് അംഗങ്ങളെ, തുരുത്തി ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ട് പുലവൻ മഹാമായ ദേവസ്ഥാനം പടയം കൊടുത്തിയ തറവാട്ട് തെയ്യംകെട്ട് മഹോത്സവത്തിൻ്റെ ആഘോഷ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ നേരത്തെ നാളെ സൂചിപ്പിച്ച മാതിരി നമുക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന അധ്യക്ഷനാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, രാജേട്ടൻ. കാരണം വളരെ ഒരു വർഷത്തിൽ നിന്ന് 2-3 തെയ്യംകെട്ടിൻ്റെ അധ്യക്ഷനായി നിന്നുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ തെയ്യംകെട്ട് മഹോത്സവം നടത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പം എനിക്കും പറയാനൊരു മാതൃക എന്ന രീതിയിൽ നമ്മളിപ്പോൾ 9, 10, 11, 12 എന്നാണ് തെയ്യംകെട്ട് തീരുമാനിക്കുന്നത്. പക്ഷെ 13 തെയ്യംകെട്ട് തീരുന്നത് രാവിലെ 7 മണി. അതിൽ വലിയ പ്രശ്നം വരും നമ്മൾ അച്ഛന്മാർക്കാണ്. ക്ഷേത്ര സ്ഥാനികർക്ക് ഭക്ഷണം കഴിക്കാത്ത സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. രാവിലെ ആകുമ്പോൾ 5 മണി കഴിഞ്ഞാൽ ഉദയം വന്നാൽ പിന്നെ അച്ഛന്മാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിയില്ല. ഭക്ഷണം കഴിക്കാതെ പോകുന്ന സ്ഥിതിയാണ് നമ്മളെ തെയ്യംകെട്ട് മഹോത്സവത്തിന് ഉള്ളത്. കാരണം നമ്മൾ ഇത്രയും വലിയൊരു മഹോത്സവം നടത്തി, ആരാധന ക്ഷേത്ര സ്ഥാനികർ വന്നു, അവരെല്ലാ കർമ്മങ്ങളിലും പങ്കെടുത്തു. തെയ്യംകെട്ട് മഹോത്സവം കഴിഞ്ഞ് പോകുമ്പോൾ അവസാനം നമ്മൾ തെയ്യംകെട്ട് മഹോത്സവത്തിൻ്റെ തിരുവറ്റത്തിരുന്ന് ഭക്ഷണം കഴിക്കണം സ്ഥാനികർ എന്നാണ് പറയുന്നത്. പക്ഷേ 7 മണിക്ക് സ്ഥാനികർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നമ്മുടെ തെയ്യംകെട്ട് മഹോത്സവം കൂടി എന്തായാലും 12 മണിക്ക് മുമ്പായി തെയ്യംകെട്ട് മഹോത്സവം പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് എല്ലാവരും മുമ്പോട്ട് വന്ന് കൊണ്ടുപോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാസർഗോഡ് മേഖലയിലെ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം ഈ കമ്മിറ്റിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും നടത്തുന്നു. നന്ദി, നമസ്കാരം. ವಂದನೆಗಳು ಶ್ರೀಯುತ ಕುഞ്ഞിക്കണ്ണൻ. ಮುಂದೆ ಮುಳಿಂಜ ಶ್ರೀ ಮಹಾಲಿಂಗೇಶ್ವರ ಕ್ಷೇತ್ರದ ಸೇವಾ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀಯುತ ಹರಿನಾಥ್ ಭಂಡಾರಿ ಮುಳಿಂಜ ಇವರು ಶುಭಾಶಂಸನೆಯ 2 ಮಾತುಗಳು. ಐಲಾಸಿ ದುರ್ಗಾ ಪರಮೇಶ್ವರಮ್ಮನ ಮನಸರ ಒಂದೇ ಒಂದು ಅಂಚನೆ ಮುಳಿಂಜ ಶ್ರೀ ಮಹಾಲಿಂಗೇಶ್ವರ ದೇವರ ಅಂಚನೆ ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಅಮ್ಮ ಅಂಚನೆ ಮುಪ್ಪರಡ್ಡು ತರವರ್ದ ದೈವ ದೇವರನ್ನ ಮನಸರ ಹೊಂದಿಸ ಒಂದು ಮಾತ ಸೇರಿದಿನ ಅಚ್ಚಮಾರ ಗುರಿಕಾರ ಮಾತ್ರೆಗಳ ಅನ್ನ ವಂದನೆ ಸಲ್ಲಿಸ ಒಂದು ಇನಿ ಬಾರಿ ಪೊರ್ಲುದಂಚ ಕಾರ್ಯಕ್ರಮ ಕೋಟೆ ಕಮಲಕ್ಷ ಬತ್ತೆ ಬಂಡಿ ಉಂಟದಂಚ 80 ಆ ಮುಂಜ ಕ್ಷೇತ್ರ ಕೊಟ್ಟಂಚಿನ ಗೌರವ ಇನ್ನು ಸ್ವೀಕಾರ ಮಾಡ್ತದೆ. ನಾನು ಇನ್ನಿಕಲ ಈ ಕಾರ್ಯಕ್ರಮ ಭಾಗವಹಿಸಿದೆ. ನನ್ನ ದುಂಬುಗಳಂಚೇನಿ ಆ ಕ್ಷೇತ್ರದ ಇಂಚಿನ ಸಹಕಾರ ಬೋಣ ಇನ್ನು ಪೂರ ಇಂಕಲ ಮಾತ ಒಟ್ಟು ಸೇರ್ತೆ ಇಂಕಲ ಸಹಕಾರ ಕೊರ್ಪ ಅಂಚೇನಿ ಎಗ್ಡೇರ್ಲ ಪೂರ ಪಂಡೇರು ಮಾತ ವಿಷಯ ಪಂಡೇರು ನಾನೇ ಹೆಚ್ಚೆಲ್ಲ ಪಂಡ್ಪುಜಿ ಇಂಕಲ ಈ ಅವಕಾಶ ಕೊರನಕ್ಕೆ ಎನ್ನ ಒಂದೆರಡು ಸಲ್ಲಿಸೋ ನನ್ನ ಪಾತ್ರ ಅಂತಾರೆ. ಅದೇ ರೀತಿ ಕನಿಲ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರದ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀಯುತ ವಿಶ್ವನಾಥ ಕುದುರವರು ಶುಭಾಶಂಸನೆಯ 2 ಮಾತುಗಳನ್ನು ಆಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಈ ತರವಾದ ಎಲ್ಲ ಸಾನ್ನಿಧ್ಯ ಶಕ್ತಿಗೆ ವಂದನೆ ಹಾಕಿಕೊಂಡು ಬೇರೆ ಬೇರೆ ಕ್ಷೇತ್ರದಿಂದ ಬಂದಂಥ ಕ್ಷೇತ್ರ ಅಚ್ಚಮಾರೆ ಗುರಿಕಾಚಮಾರೆ ಅದೇ ರೀತಿ ಬೇರೆ ಬೇರೆ ತರವಾಟಿನ ಬಂದಂಥ ಪದಾಧಿಕಾರಿಗಳೇ ಕೂಡಿಯಂಥ ಈ ತರವಾಟಿನೆಲ್ಲ ಕುಟುಂಬಗಳೇ ಮಹಿಳೆಯರೇ മറ്റന്നാളിൽ 2026 ഏപ്രിൽ മാസം 9, 10, 11, 12 തീയതി നടക്കുന്നങ്ങനത്തെ തൊണ്ടച്ചൻ്റെ ഒരു മഹോത്സവം നമ്മെല്ലാം കാണാൻ പോകുന്നത്. പ്രശ്നചിന്ത നല്ല രാശി ബന്ധനി
നല്ല ശുഭകര ശ്രേഷ്ഠമായ രാശി ബന്ധിനി ഒരു സൂചന പ്രശ്നത്തിൽ ಬಂದಿല്ലെങ്കിൽ നമ്മളിലുള്ള ഭിന്നാഭിപ്രായം ಅದು ಬರನೇ ಸಾಧ್ಯತೆ ಉಂಟು ಅದನ್ನೆಲ್ಲ ನಮ್ಮ ತೂರಾಕಿಟ್ಟು ಒಟ್ಟಕಟ್ಟಾಯಿತು ಈ ಮಹೋತ್ಸವದಲ್ಲೆಲ್ಲ ಎಂದೂ ഒരു പോരായ്മയില്ലാത്ത നമ്മൾ നടക്കണം ഭിന്നാഭിപ്രായ ബന്ധവും എല്ലാവരും നല്ല സമചിത്ത മനസ്സിൽ നല്ലതാക്കിയിട്ട് എല്ലാ രീതിയിലും നമ്മൾ സഹകാരം കൊടുക്കണം കന്നില ഭഗവതി ക്ഷേത്രം ಅದೇ ರೀತಿ ഞങ്ങളെ തറവാട്ടിന ക്ഷേത്രത്തിൻ്റെ വತಿಯಿಂದ ಎಲ್ಲ ಸಹಾಯ ಸಹಕಾರ ഉണ്ടാവും എന്ന് പറഞ്ഞോട് രണ്ട് മാത്ത് ഞാൻ ಕನಿಲ ಭಗವತಿ ಕ್ಷೇತ್ರದ ಅಧ್ಯಕ್ಷರ ಹಿತವಚನದ ಬಳಿಕ ಇದೀಗ ಬಲ್ಲಂಗುಡಿಯಲು ಶ್ರೀ ಪಾಡಂಗರೆ ಭಗವತಿ ಕ್ಷೇತ್ರ ಪುಟ್ಟತ್ತೂರು ಇಲ್ಲಿಯ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಜಯರಾಮ್ ಅವರು ಕೂಡ ತಮ್ಮ ಪೂರ್ಣ ಸಹಕಾರದ ರೀತಿಯಲ್ಲಿ ಮಾತು ಬೇಡ ನಾವೆಲ್ಲ ಒಳ್ಳೆ ರೀತಿಯಲ್ಲಿ ಪ್ರವರ್ತಿಸುವ ಎಂಬುದಾಗಿ ತಿಳಿಸಿದ್ದಾರೆ. ಮುಂದೆ ಸಶೀತಲು ಶ್ರೀ ನೆಲ್ಲಿಕತ್ತಿಯ ತರವಾಡಿನ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾದಂತಹ ಶ್ರೀಯುತ ಪುರುಷೋತ್ತಮ ಗುರ್ಕಾರ್ ಅವರು ಶುಭಾಶಂಸನೆಯ 2 ಮಾತುಗಳನ್ನು ಆಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. തമ്പ്രാട്ടി അമ്മനെ അങ്ങനെ ജണ്ട തറവാടത്തിൻ്റെ ധർമ്മദൈവത്തിന് കുലദൈവത്തിന് മനസ്സാര ഒന്നിച്ചുകൊണ്ടു ഈ തെയ്യംകെട്ട് മഹോത്സവത്തിൻ്റെ പ്രശ്നചിന്തനക്കും അങ്ങനെ വന്നനക്കത്ത അച്ഛന്മാരും ഗുരുക്കാരന്മാരും ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും അങ്ങനെ ഇവിടെ വന്നനക്കത്ത എല്ലാ സംഘസമസ്തൻ്റെ ആൾക്കാർക്ക് നമസ്കരിച്ചുകൊണ്ടു തെയ്യംകെട്ട് മഹോത്സവം ചെല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഈ പ്രദേശക്കാർക്ക് ഭാരി സന്തോഷത്തിൻ്റെ വിഷയം ഇവിടെ ആകുന്നത് ചെല്ലെങ്കിൽ നമ്മളെ ഈ ഭാഗത്ത് ആദ്യമായിട്ട് ഞങ്ങളെ തറവാട് തുർത്തി നെല്ലിക്കത്തിയ തയ്യൽപ്പ തറവാടിൽ ആദ്യമായിട്ട് ഈ ഭാഗത്തായത് അതാണ് ദഡ്ഡങ്കടി ഗുത്തു തറവാടുകാരതായത് അങ്ങനെ ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഭാഗവഹിച്ചിട്ട് ആ തെയ്യംകെട്ടിനെ അന്നത്തെ നാളിന് നടത്തി എല്ലാവരും തന്നിനേറി അതെല്ലാവരും ആ കുടുംബക്കാർക്കും ഞങ്ങളെ തറവാടുകാർക്കും ഈ നാട്ടുകാർക്കും നല്ല രീതിയിൽ അത് കണ്ടതിനും കാണാനും ഭാഗവഹിച്ചതിന് ഇതിന് അതേമാതിരി ഇപ്പം ഈ പടംകുടിയ തറവാട് തുർത്തിയിൽ തെയ്യംകെട്ട് മഹോത്സവം ഇല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ഭാര്യ ഒരു സന്തോഷത്തിൻ്റെ വിഷയം എന്തെല്ലെങ്കിൽ ഇപ്പോൾ ചൊല്ലി എല്ലാ ധർമ്മ എല്ലാ ജാതി എല്ലാ മതം എല്ലാം ഒന്നിച്ച് ചേർന്ന് നടക്കാത്ത ഒരു തെയ്യംകെട്ട് അത് വയനാട് കുളവന് മാത്രമാവും വേറെ ആ തെയ്യത്തിന് ഇത്ര വലിയ മഹോത്സവം ഉണ്ടെന്ന് എങ്കോ ഈ രീതി എല്ലാ സമുദായ എല്ലാ ധർമ്മ ഓടെ ഉണ്ടാവല ഇന്നിപ്പോൾ ഉത്തര മലബാർ സംരക്ഷണ സമിതിക്കാരും അങ്ങനെ ഈ ഭാഗത്തെ 18 ക്ഷേത്രക്കാരും എല്ലാ തറവാടക്കാരും ഒന്ന് ചേരിയിട്ട് ഒരു കലത്തിൽ വന്നിട്ട് ദൈവാധ്വാനത്തോട് ഈ തെയ്യംകെട്ടിനെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിന് എല്ലാവരും ഇന്ന് വന്നിട്ട് സഭയ്ക്ക് നിന്നില്ലെങ്കിൽ അത് ഭാര്യ ഒരു സന്തോഷത്തിൻ്റെ വിഷയം ജ്യോതിഷ പ്രശ്നമൊക്കെയാണ് റാസിയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞിട്ട് പറഞ്ഞെങ്കിൽ എല്ലാവരും മനസ്സ് ഇവിടെ ഇരുന്നവരത് ഏക മനസ്സ് ഏക ഇതായിട്ട് ഇരിക്കണു അങ്ങനെ ഉണ്ട് എന്നെ മുന്നേക്ക് ഈ തെയ്യംകെട്ടിനെ എല്ലാവരും നല്ല രീതിയിൽ ദൈവാധ്വാനത്തോടും നടത്തരുവരെന്ന വിശ്വാസത്തോടും ഞാനും എൻ്റെ തറവാട് പരമായിട്ട് എന്ത് ഇവിടെയൊക്കെ സഹകാരം വേണമെന്നെങ്കോ അതിനെ ഞങ്ങൾ അതിനെ തന്നെ തയ്യാറുള്ള നിലക്കൊണ്ടു എനിക്ക് ഈ ജനക്കത്തെ ഈ തെയ്യംകെട്ട് സംരക്ഷണ സമിതി അങ്ങനെ ഇവിടെയുള്ള തെയ്യംകെട്ട് സമിതിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് എന്നെ ഞാൻ ലഭിച്ചു. ಶ್ರೀಯುತ ಪುರುಷೋತ್ತಮ ಗುರ್ಕಾರ್ ಅವರ ಮಾತಿನ ಬಳಿಕ ಇದೀಗ ಸಾಮಾಜಿಕ ಕಾರ್ಯಕರ್ತರ ಎಲ್ಲರ ಪರವಾಗಿ ನಾವು ಶ್ರೀಯುತ ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್ದವರನ್ನು ವೇದಿಕೆಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. ತಾವುಗಳು ಶುಭಾಶಂಸನೆಯ 1-2 ಮಾತುಗಳನ್ನು ಆಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಗೌರವಾನ್ವಿತ ವೇದಿಕೆ ಪುನಃ ವ್ಯಕ್ತಿನಕ್ಲೆ ಮೂಲ ಸೇರಿದ ಪುನಚಿತ್ತಿನ ಆಚಾರಪಟ್ಟವರು ಗುರಿಕಾರರು ಅದು ಸೇರಿದ ಪುನಚಿತ್ರ ಮಾತ ಬಂದುಲೆ ಮಾಂತೆಲ್ಲ ಬೆತೆ ಬೆತೆ ತರವಾಡದ ದೇವಸ್ಥಾನದ ಲೆಕ್ಕಡು ಪಾತಿರಿ ಏನನ್ನು ಸಮಾಜ ಸೇವೆಗೆ ಪುನಃ ನಿಲೆಟ್ಟು 2 ಪಾತ್ರೆ ಬೋಡದು ಈಡಲೆತ್ತುದುಲ್ಲರು 10-13 ವರ್ಷಕ್ಕೂ ದುಂಬು ಈ ಪ್ರದೇಶಡು ನಮ್ಮೊಂಜಿ ಮಲ್ಲ ತೆಯ್ಯಂಗೆಟ್ಟು ಮಲ್ತನ ಅನುಭವ ಉಂಟು ನಂಗೆ ಇತ್ತೆ ಎಕ್ಕಡದ ಬೊಕ್ಕ ಪಾತಿರ್ನಾಗ
ಬೇತೆ ಬೇತೆ ರೀತಿಯ ಅಭಿಪ್ರಾಯ ವ್ಯತ್ಯಾಸಲು ಮತ್ತು ಉಂಡು ಅವೇನು ಮಾತ್ರ ಸರಿ ಮಲ್ತಂದು ನಮ್ಮ ಪೋಣದಾಂಡ ನಂಗೆ ಎಡ್ಡೆ ರೀತಿಡ್ ಈ ಸರ್ತಿದ ಈ ತೆಯ್ಯಕೆಟ್ಟು ಮಲ್ಪೊಲಿ ನನ್ನ ಪ್ರಂಚಿತರ ಅಭಿಪ್ರಾಯ ನಂಗೆ ದೈವ ಚಿಂತನೆಡ್ಲ ಬಾಕಿ ದಕ್ಕಲ್ನ ಅಭಿಪ್ರಾಯ ಬರ್ತೇನೆ. ಸಾಧಾರಣವಾದ ಒಂದು ಮೂಜೆ ವಿಭಾಗ ಎಡ್ಡೆ ರೀತಿಡ್ ಪ್ರವರ್ತನೆ ಮಲ್ತನಂಡ ಇಂಚಿತ್ರ ಮಹೋತ್ಸವ ನಂಗೆ ಎಡ್ಡೆ ರೀತಿಯಲ್ಲಿ ಮಲ್ಪರ ಸಾಧ್ಯ ಉಂಟು. ಪ್ರಧಾನವಾದ ನೆಕ್ ಸಂಬಂಧಪಟ್ಟ ಚಿತ್ರ ಈ ಸಮಿತಿಲು ಅವೆಡ್ದು ಬಕ್ಕ ನಮ್ಮ ಈ ತೆಯ್ಯಂಕೆಟ್ಟದ ಆಚಾರ ವಿಚಾರಗಳು ತಪ್ಪದು ಹೋಗೋದ ನೆಲಕ ಅವೇನು ತೂಪನ ಚಿತ್ರನ ಕರ್ಮಿನಕಲು ಮೂಜಿನದಾದ ನೆಕ್ಕೆ ಪ್ರಧಾನವಾದ ಬೋರ್ಡಾಗಿನ ಚಿತ್ರನ ಸಾಂಪತ್ತಿಕವಾಗಿನ ಚಿತ್ರನ ಸೋರ್ಸಸ್ ನಾಡ್ದು ಅವೇನು ಸಂಗ್ರಹ ಮಲ್ಪನ ಚಿತ್ರ ಆ ಸಮಿತಿ ಅಂತ ಮೂಜಿ ಸಮಿತಿ ಎಡ್ಡೆ ರೀತಿಯ ಪ್ರವರ್ತನೆ ಮಲ್ತನಂಡ ಖಂಡಿತವಾದಲ ಈ ತೆಯ್ಯಂಗೆಟ್ಟ ಮಹೋತ್ಸವವನ್ನು ಎಡ್ಡೆ ರೀತಿಯಲ್ಲಿ ಕೊಡೋದು ಬೇರೆ ಸಾಧ್ಯ ಉಂಟು. ಯಾನ್ ಎಕಡೆ ಬರ್ತದೆ ಬಣ್ಣಗೊಂಚೂರು ತಡ ಆತಂದು ಅಣ್ಣ ಕೊಳ್ಳುದು ಯಾರು ತೂವೊಂದುಲ್ಲೆ ಒಂದು ಸಮಿತಿ ರೂಪೀಕರಣ ಸಭೆಗೆ ಬತ್ತು ಸೇರಿನ ಚಿತ್ರಣ ಈ ತೀಯ ಸಮಾಜದಲ್ಲ ಬಾಕಿದ ಮಾತ ಸಮಾಜದ ಜನಕ್ಲೇನು ತೂನಾಗ ಈ ಐದು ಬೊಕ್ಕ ಬತ್ತನ ಚಿತ್ರಣ ಈ ಒಂಜಿ ಸಂಶಯ ಮಲ್ಪಡ ಅಗತ್ಯಜಿ ಖಂಡಿತವಾದಲ್ಲ ಈ ಒಂಜಿ ತೆಯ್ಯಂಗಟ್ಟಿ ಮಾಂತ ರೀತಿಯಲ್ಲಿ ಯಶಸ್ವಿ ಆಪಣದ ಪಂಪಣಕ್ಕೆ ಇನಿ ಬತ್ತದ ಸೇರಿನ ಚಿತ್ರ ಈ ಜನಕುಲ ಸಾಕ್ಷಿ ಐಕ್ಯಬೋಡಿತನ ಚಿತ್ರಣ ಸಂಗ್ರಹ ಮಲ್ಪನ ಕಾಸು ಸಂಗ್ರಹ ಮಲ್ಪನ ಚಿತ್ರ ವ್ಯವಸ್ಥೆ ನಮ್ಮ ಭಾಸ್ಕರನ್ನೆಲ್ಲ ಸುಕುಮಾರನ್ನೆಲ್ಲ ಬಾಕಿ ದಕ್ಕಲು ಮಾತೆಲ್ಲ ಸೇರಿದೊಂದು ಎಡ್ಡೆ ಕಮಿಟಿನ ದೀತೇರಿ ಅಕ್ಕಿಲು ಪೋಯರನಾಂಡ ಎಕಡೆ ಮೂಲ ಪಲ್ಲಕ್ಕನೆ ಪೂರ ಮುಗಿದಾದ 1,000 ರೂಪಾಯಿ ಒರಿಯೋಡೊಂದು ಪಣ್ಣೇರು ಆ 1,000 ಹತ್ತು ನಮ್ಮ ನೆನಪಂದನಾಥ ರೀತಿದ ಎಡ್ಡೆ ಸಹಾಯ ಕೊರ್ಪುಣ ಚಿತ್ರ ಎಡ್ಡೆಡ್ಡೆ ದಾನಿನಕ್ಕುಲ್ಲ ಮಲ್ಲ ಮನಸ್ಸದ ಕೆಲಂಡ ಈ ನಮ್ಮ ಈ ತುರ್ತಿ ಅಥವಾ ಈ ಮಂಜೇಶ್ವರ ಬಾಗೋಡು ಉಪ್ಪುಣಕ್ಕಿಲಿ ಅಂಚದ ಐಕ್ಯಲದಾಲ ತೊಂದರೆ ಬರಂದು ಬೊಕ್ಕ ಮೂಲಿತನ ಚಿತ್ರ ಎಕಡೆ ಬಣ್ಣೇರು ತೀಯ ಸಮಾಜ ಅವು ಈ ಪ್ರದೇಶಡು ಒಂದು ಎಡ್ಡೆ ಶಕ್ತಿಯುತವಾಯಿನ ಚಿತ್ರ ಬಲಿಷ್ಠವಾಯಿನ ಚಿತ್ರ ಮಾಂತೆರಡಲ ಪ್ರೀತಿ ವಿಶ್ವಾಸನು ಕೊರ್ದು ದೆತ್ತನು ನನ್ನ ಚಿತ್ರ ಒಂದು ಎಡ್ಡೆ ತೀಯ ಸಮಾಜ ಅಂಡ್ ಈ ಪ್ರದೇಶಡು ಪುಣೆ ಮೊಕುಲ್ನ ನೇತೃತ್ವಡು ನಡಪುನ ಚಿತ್ರ ಈ ನೆಟ್ಟಿ ಐಕ್ಯತನ ಚಿತ್ರ ಸಹಾಯ ಮಲ್ಪುನ ಚಿತ್ರ ಮಾತ ಉಪಸಮಿತಿ ಇಲ್ಲ ಎಡ್ಡೆ ರೀತಿಡಿ ಸಹಾಯ ಮಲ್ಪುನಗ ಒಂದು ಸಮಾಜ ಸೇವೆಕೆಯನ್ನು ಬಂದ್ಬಿಟ್ಟು ನೆಲೆಟ್ಟಿ ಎಂಕಿಲ್ನ ಭಾಗದ ಪರಿಪೂರ್ಣವಾಯಿನ ಚಿತ್ರ ಸಹಾಯ ಸಹಕಾರ ಈ ತೆಯ್ಯಗೆಟ್ಟು ಉತ್ಸವಕ್ಕೆ ಉಂಡು ಬಂದು ಏಪ್ರಿಲ್ ತಿಂಗಳು ನಡಪುನ ಚಿತ್ರ 9, 10, 11, 16 ಇತ್ತ 13ನೇ ತಾರೀಕಿಗೆಲ್ಲ ಐನು ಮಧ್ಯಾಹ್ನ ಮುಟ್ಟ ಕೊಂಡು ಬೋಡು ನಡಪುನ ಚಿತ್ರ ಅಭಿಪ್ರಾಯ ಮೂಲ ಬರ್ತೇನೆ ಅಂಚ ಐನು ಆಜೆ ದಿನ ನಡಪುನ ಚಿತ್ರ ಈ ಉತ್ಸವಗೂ ಎಂಕಿಲ್ನ ಮಹೋತ್ಸವಗೂ ಪೂರ್ಣವಾಯಿನ ಚಿತ್ರ ಸಹಾಯಕಾರ ಕೊರಂದು ನಿಖಿಲ್ನೊಟ್ಟಿಗೆ ಇಂಕ್ಲು ಯಾಪಲ ಉಲ್ಲಾಂದು ಬಂದು ಎನ್ನ ಪಾತ್ರ ಉಂಟವೆ ಅಂಚನೆ ಎಕಡೆ ನಮ್ಮ ಹೆಗ್ಡೇರ್ ಬಂಡೇರು ಪ್ರಕೃತಿ ನಮ್ಮ ಕೈ ಮುಗಿಯೋಡು ಬಣ್ಣದಂದು ನಮ್ಮೊಂದು ಸ್ವಭಾವ ಉಂಡು ಬರ್ಸ ಬತ್ತಡಲ ನಂಗೆ ಕಾಪುಜಿ ದೊಂಬುಗಾಯಿಡಲ ನಂಗೆ ಕಾಪುಜಿ ಬರ್ಸ ಬತ್ತನ ಬಣಿಯರಂಡು ಎಂಚಿನ ಬರ್ಸ ಅಂದು ಕಂಡ ಬಟ್ಟ ಒಂಜಿ ಚೋರು ಬಿಡು ಪೂಜೆಂದು ದೊಂಬುಗಾಯಿಡ ಬಣಿಯರಂಡು ಎಂದು ಸೈಕನ್ನೆಲ್ಲ ಎಂದು ಇದು ಅಂಚಾದು ನಮ್ಮ ಮಾಂತೆಕ್ಲ ರೆಡಿಯಾದೆ ಉಪ್ಪುನಾಕಲು ನಮ್ಮ ಮಾಂತೆಕ್ಲ ರೆಡಿಯಾಕ ಬರ್ಸ ಬರಡೆ ದೊಂಬುಗಾಯಡೆ ಎಂಚಿನೆತ್ತಿರನಲ್ಲ ಏ ತೆಯ್ಯಕೆಟ್ಟು ಉತ್ಸವವನ್ನು ನಮ್ಮ ಮಾತೆಲ್ಲ ಒಟ್ಟಿಗೆ ಸೇರಿದೆ ಸರ್ವಧರ್ಮ ಸಮನ್ವಯದ ಮೂಲಕವಾದ ನಮ್ಮದೇನು ಮಲ್ಪುಗ ಅಂದು ಪನೊಂದು ನಿಖಿಲಿಗೆ ಮಾತೆಲ್ಲ ಸೊಲ್ಮೆನ ಸಂದವನ್ನ ಪಾತ್ರ ಉಂಟವೆ. ನಮಸ್ಕಾರ. ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್ ಅವರೇ, ಇದು ಉಪ್ಪಳ ಪಡೆಂಗುಡಿಯ ತರವಾಡಿನ ಪರವಾಗಿ ನಡೆಯುವಂತಹ ಕಾರ್ಯಕ್ರಮ. ಸಂಗ್ರಹ ಎಂಬುದು ಇಲ್ಲ, ತಿಳಿದು ಎಲ್ಲ ಭಗವದ್ಭಕ್ತರು ಅವರವರಾಗಿ ತಿಳಿದು ಈ ಪುಣ್ಯ ಕಾರ್ಯಕ್ಕೆ ಎಲ್ಲರೂ ಸಹಕರಿಸುತ್ತಾರೆ. ಸಂಗ್ರಹದ ಮೂಲಕ ಅಲ್ಲ, ಈ ಕಾರ್ಯಕ್ರಮದ ಮಹತ್ವವನ್ನು ತಿಳಿದು ಎಲ್ಲರೂ ಅದಕ್ಕೆ ಬೇಕಾದಂಥ ಆರ್ಥಿಕ ಅದೇ ರೀತಿ ಇನ್ನಿತರ ಎಲ್ಲ ರೀತಿಯ ಸಹಕಾರವನ್ನು ನೀಡುತ್ತಾರೆ. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಮುಂದೆ ಕುಟುಂಬಸ್ಥರ ಪಡೆಂಗುಡಿಯ ತರವಾಡು ಕುಟುಂಬಸ್ಥರಿದ್ದಾರೆ, ಅವರೆಲ್ಲರ ಪರವಾಗಿ ನಡೆಯುವಂತಹ ಈ ಮಹತ್ ಕಾರ್ಯಕ್ರಮ. ಮಹೋತ್ಸವ ಸಮಿತಿಗೆ ತರವಾಡು ಕ್ಷೇತ್ರದ ಕುಟುಂಬಸ್ಥರ ಪರವಾಗಿ ಧನ ನಿಧಿಯನ್ನ ಹಸ್ತಾಂತರಿಸುವ ಕಾರ್ಯಕ್ರಮ ಇದೀಗ ತರವಾಡು ಕ್ಷೇತ್ರದ ಮುಂಭಾಗದಲ್ಲಿ ನಡೆಯಲಿದೆ. ಮಹಾ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಿಧಿಯ ಹಸ್ತಾಂತರವನ್ನು ತರವಾಡು
ಕುಟುಂಬಸ್ಥರು ಈಗ ಮಹೋತ್ಸವ ಸಮಿತಿಗೆ ಹಸ್ತಾಂತರಿಸಿದ್ದಾರೆ. ರೂಪಾಯಿ 10 ಲಕ್ಷದ ಚೆಕ್ಕನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ತರಬಾಳು ಕ್ಷೇತ್ರದ സ്ട്രൈറ്റ് പിടിക്കും. ಧನ ಹಸ್ತಾಂತರದ ಜೊತೆಗೆ ಇದೀಗ ತೆಯ್ಯಂಗೇಟು ಮಹೋತ್ಸವದ ಲೋಗೋವನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಬಿಡುಗಡೆ ಮಾಡಲಿದ್ದಾರೆ. ನಡೆಯಲಿದೆ. ಎಲ್ಲ ಭಕ್ತ ಬಾಂಧವರು ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಆಸೀನರಾಗಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಪ್ರಶ್ನಾ ಚಿಂತನೆಯ ವಹಿವಾಡು ശ്രദ്ധിക്കുക റോഡുള്ളപ്പുറം ಪ್ರಶ್ನಾ ಚಿಂತನೆಯ ವಹಿವಾಡು ನಡೆಯಲಿದೆ. ದಯವಿಟ್ಟು ಎಲ್ಲರೂ ಮೌನವಾಗಿ ಪ್ರಶ್ನಾ ಚಿಂತನೆಯ ವಹಿವಾಡಲ್ಲಿ ಕೇಳಿಕೊಳ್ಳಬೇಕಾಗಿ ವಿನಂತಿ. ದಯವಿಟ್ಟು ಎಲ್ಲರೂ മൗനವಾಗಿರಿ. ಇದೀಗ ಪ್ರಶ್ನಾ ಚಿಂತನೆಯ വഴിപാട് ನಡೆಯಲಿದೆ. അപ്പോൾ ഇത് നോക്കാമല്ലേ. അപ്പോൾ അതിൽ ഒരു വാക്ക് പറയാനെന്ന് വെച്ചാൽ ഈ ഉത്സവം എന്നുള്ള നിലയിൽ ഇപ്പോൾ തെയ്യംകെട്ട് കഴിഞ്ഞാൽ സാധാരണ ഈ ദേവാലയത്തിൽ മറ്റ് ഉത്സവം നടക്കുന്നുണ്ടല്ലോ, എല്ലാം കൊല്ലും അല്ല സാധാരണ. അപ്പം അതിൽ മുമ്പേ പറഞ്ഞൊരു ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഇതിൽ ആവശ്യകത വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു മറ്റ് ഉത്സവം അത് കൊല്ലം തോറും ചെയ്യണോ അല്ലാതെ നമുക്കൊരു ചെറിയൊരു ഗ്യാപ്പ് വെക്കാൻ പറ്റുമോ, കാരണം ഒരു കുറച്ച് നീട്ടി വെക്കാൻ പറ്റുമോ എന്നൊരു സംശയം, ചില ഒരു ചോദ്യം ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. തറവാട്ട് തെയ്യം ചില ഇവർ കൊല്ലം തോറും സാധാരണ ചെയ്യാറ്, അത് കൊല്ലം തോറും മാറ്റിയിട്ട് ഒരു 2 ഗ്യാപ്പ് വെച്ചൊരു 3 ആണ്ട് കളിയാട്ടത്തിലേക്ക്, അതെ അതൊരു സംശയം വന്നിട്ടുണ്ട്. അതിന് ഉത്തരം നേടാ ഒന്ന് തരാം, ഒന്നെടുത്ത് തരാം. കോലത്തൂർ പറഞ്ഞു തന്നെ ഒരു ദൈവഹിതം നമുക്ക് നോക്കിയിട്ട് നമുക്ക് തീരുമാനം എടുക്കാം. അതെ അത് നോക്കാം. അതുപോലെ എന്താണ് അങ്ങനെ അതെ തെയ്യക്കോലം മനസ്സിലായി. തെയ്യക്കോലം പിന്നെ പുത്തരി കൊല്ലത്തിൽ പിന്നെ വേണ്ടേ? അല്ല അതിലേക്ക് പോണപ്പാ. ഇത് കോലം മാത്രം 3 ആണ്ട് കളിയാട്ടം മാത്രം. തെയ്യക്കോലം മാത്രം 3 കൊല്ലത്തേക്കാക്കാണ്. അതൊന്ന് എപ്പോ പറഞ്ഞ തെയ്യത്തോട് പറഞ്ഞാ തെയ്യത്തോട് പറഞ്ഞാ പട്ടിയിലറിഞ്ഞോ? അപ്പൊ പിന്നെ പരിശോധിക്കണം. അത് പറഞ്ഞതിന് പോലും കേട്ടോ ശേഷമാണ് കൊലത്തോട്. അപ്പോൾ ഇനി നോക്കേണ്ട ആവശ്യമില്ല സാർ. അല്ല അന്ന് ഇതേ ഞാൻ തന്നെ പറഞ്ഞില്ല, നമുക്ക് അത്രയും മനസ്സിലാവും. 3 കൊല്ലത്തേക്കാവെന്ന് പറഞ്ഞു. അത് മനസ്സിപ്പോയത്. ഓക്കെ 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 അല്ലല്ല ഇനി ചെറിയ ഒരു 2 പരിഹാരം. ഇപ്പം നമ്മുടെ കുണ്ടംകുഴി അല്ല, അതൊരു പ്രധാനപ്പെട്ട ഒരു മഹാദേവൻ അല്ലേ, അല്ലേ പഞ്ചലിംഗേശ്വര അങ്ങനെ പറയാം, മാലിംഗേശ്വര ക്ഷേത്രം അല്ലേ. അതാ ഞാനും കേട്ടെ, പഞ്ചലിംഗേശ്വരം. കുണ്ടംകുഴിയപ്പൻ ആദ്യം കുണ്ടംകുഴിക്ക് തന്നെ ഒരു ലെറ്റർ അടിച്ചാലും ക്ഷണിക്കാൻ പോകില്ല. ആദ്യം കുണ്ടംകുഴി വെച്ച് കാണിച്ചിട്ട് നടയിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ ചെറിയ ഇതുണ്ടായി അല്ല അടുത്ത് പ്രധാന ദൈവം അല്ലേ അത് ഈ സ്വരൂപത്തിൽ ഏരിയയിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല, ഞങ്ങളങ്ങോട്ട് ഇങ്ങനെ ഞങ്ങളുടെ സ്വരൂപത്തിൽ മാറി വന്നതാണ്.
കാര്യം കൊണ്ട് മറ്റു സ്വരൂപം മാറുന്നു. അല്ല, അത് ചില ദേശദേവന് പ്രാധാന്യം കൽപ്പിക്കണം. അപ്പോൾ അവിടെ അതിലിംഗേശ്വര ക്ഷേത്രത്തിൽ നിറമാലയാണ് ഇപ്പം ഞാൻ പറഞ്ഞു. അത് നോക്കാം അല്ലേ? നിറമാല നോക്കാം. മീനാണല്ലോ എന്താ ആദ്യത്തെ അഷ്ടമത്തിലേ പോല രാശിക്കാണ് നിർമ്മാല. നല്ലൊരു പരിഹാരമല്ലേ? നല്ലൊരു പരിഹാരമല്ലേ നിർമ്മാല? നേരത്തെ നോക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനിടയ്ക്ക് നിങ്ങൾ ഇതിൻ്റെ ഒരു തറവാടിൻ്റെ ഒരു ഹെഡ് ഉണ്ടല്ലോ, ഇതിന്റെ മൂലതറവാടുണ്ട് പറ. ഓ തൊക്കോട്ടല്ലേ? ആദിത്യൻ അഷ്ടമത്തിലായി അവിടെ ഒരു ദീപത്തിലാണ് കാണുന്നില്ല. അവിടെ ആ തറവാട്ടിലൊന്ന് ഒരു ദീപപ്രകാശം കണ്ടിട്ടേ അതും ചെയ്തിട്ട് നമുക്കിത് നോക്കാം. അതെ അതെ, അങ്ങനെ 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 അതെ. ഇത് പ്രധാന സേവ എന്ത് നടത്തേ? സംക്രമണ സേവ ഇങ്ങോട്ട് വരില്ല എടുക്കാറ്. അത് നമുക്ക് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ട് പിന്നെ കുണ്ടംകുഴി ദേവനെ ആ പറഞ്ഞതിന് നമ്മൾ നോക്കാം. അവിടെ തന്നെ കാണാം ആദ്യം. പോരെ, മകരൻ രാശിക്ക് 10 തന്നല്ലേ? അത് മതി. അവിടെ സംക്രമണ പൂജയും ദീപം അത് നോക്കാം. മതി. ഭഗവതി അവിടെ അല്ലേ ശോഭന. പിന്നെ ഇവിടെ നോക്കണേ പറയാം. പുഷ്പപൂജ അല്ലെ? ഐല ദുർഗാ പരമേശ്വരി പുഷ്പപൂജ ചെയ്യാം. പുഷ്പപൂജ നോക്കാം. കുംഭൻ രാശിയ അവിടെ ചന്ദ്രന ശുക്രൻ ഏതെടുക്കല്? ചന്ദ്രന ശുക്രൻ അവിടെ ഏതാണ്? ചന്ദ്രൻ എടുക്കല് ശുക്രൻ അവിടെ ചന്ദ്രനായിരിക്കൂലേ? അല്ലേ വിക്രമത്തിലേക്ക്. അവിടെ ഭണ്ണാരും കൂടെ കണ്ടാ പോരെ? ഭണ്ണാരും കൂടെ കണ്ടാ പോരെ? സാരല്ല, മതി. ഭണ്ണാരും കൂടെ കണ്ടാൽ മതി. അതൊന്നും ചെയ്യില്ല. ഈ 3 സംഖ്യത്തിൽ 25 നോക്കണം. ഇപ്പളാ 25 പ്രാർത്ഥന. ഉപ്പള ദീക്ഷ പുഷ്പപൂജ അല്ലേ? ഇപ്പൊ ഇവിടെ വരും എങ്ങോട്ടല്ലേ? അല്ലല്ലേ? അതെ അതെ. മതി. ചൊവ്വയാണ് മീനരാശിക്ക് 9 കേട്ടോ. ഇതല്ല വേണ്ടോ? പിന്നെ ബാക്കി പരിഹാരം ചെയ്തതാണ് കുറച്ച് നാൾ മുമ്പിലേ.
കൂട്ടൊഴിവാണ്. അപ്പോൾ അതുകൊണ്ട് ഉത്സവ സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ ഒരു വാക്കോട് പറയാം. അല്ല, നല്ല രാശിയിലാണ് വന്നത്. എന്നാലും ഉദയലഗ്നത്തിന് അഷ്ടമത്തിൽ വ്യാഴവും ഗുളികോതി ഉണ്ടായതുകൊണ്ട് അത് ഇങ്ങനെ അമിതമായ ഒരു പ്രതീക്ഷ വെക്കേണ്ട രാശി തന്നെയാണ്. എന്നാലും കൂടി അമിതമായ കളി കളിക്കാതെ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ രാശി വന്നുകൊണ്ട് ചിലപ്പോൾ കളിച്ചു വരും അല്ലേ. അതുകൊണ്ട് ആ ഒരു ചെറിയൊരു കാര്യം മതി ദേവസംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ പാളിച്ചു വരാൻ. ചെറിയ കാര്യമുണ്ട്. അപ്പം നമ്മൾ കൃത്യമായ ഭയഭക്തി ബഹുമാനത്തോടുകൂടി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉത്സവം വളരെ ഭംഗിയായി വരുന്നില്ല കാര്യം ആദ്യത്തെ രാശിക്കാരൻ്റെ സൂചനയുണ്ട്. വളരെ ഭവ്യതയോടുകൂടി കാര്യങ്ങൾ നീക്കിക്കൊള്ളൂ കേട്ടോ. കൂട്ടമായ ഒരു ഒരുപാട് ഓക്കെ. ഇടവൻ്റെ ഇടവം വന്നാൽ തടവില്ല. വ്യാഴം മൂന്നില്ല അല്ലേ. വ്യാഴം മൂന്നിലെന്ന് ഇടവം വന്നാൽ തടവില്ല രാശിയുണ്ട്. അയ്യോ, ഇടവം വന്നാൽ തടവില്ല, അത് മതി. ഇടവം വന്നാൽ തടവില്ലെന്ന്. പിന്നെ അതിലങ്ങല്ല ഒറ്റൊരു ചോദ്യം എല്ലാം കൂടെ ചോദിക്കുന്നത് വെച്ചാൽ ഈ നിങ്ങളിപ്പോൾ ഈ സാംസ്കാരിക പരിപാടിയിലാക്കൂലേ ഇടല്ലേ? ഉണ്ടാവില്ല അല്ലേ? അല്ല ആക്കുന്നുണ്ടോ? അല്ല അങ്ങനല്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ വേദിയിലാക്കിയിട്ട് ഇപ്പം MP MLA കൊണ്ടെല്ലാം നിങ്ങൾ ഉണ്ടാവുക ഉണ്ടാവില്ലല്ലേ? ആ അല്ല അങ്ങനല്ല ഞാൻ പറയേണ്ട കാര്യം വെച്ചാൽ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന രാഷ്ട്രീയ നേതാവിന് അദ്ദേഹം മികച്ച പ്രാസംഗികനാണ്, മികച്ച രാഷ്ട്രീയക്കാരനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയും. പക്ഷെ അതിവിദഗ്ധ ആധ്യാത്മിക പ്രഭാഷണമാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടിട്ടുണ്ടെങ്കിലല്ല ദൈവികമായ കാര്യങ്ങൾ പ്രമാണങ്ങളടക്കം ശ്ലോകങ്ങളടക്കം സദസ്സിൽ പ്രസംഗിക്കുന്നത് കേട്ടാൽ ഒരു മനുഷ്യനാണെന്ന് എഴുന്നേറ്റ് പോകില്ല. അല്ല മാക്സിമം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അതിവിദഗ്ധ പ്രഭാഷണം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ നല്ലൊരു ആധ്യാത്മിക പ്രഭാഷണമാണ്. ഉണ്ടാവില്ല അല്ലേ? നന്ദി പ്രകാശനം ആയിക്കോട്ടെ. ഇതായി ആ നന്ദി. ಪ್ರಶ್ನಚಿಂತನೆ ಅದೇ ರೀತಿ ಆಘೋಷ ಕಮಿಟಿ ರೂಪೀಕರಣ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮದ ಕೊನೆಯ ಹಂತದಲ್ಲಿ ಇದೀಗ ಎಲ್ಲ ಬಂದಂತಹ ಭಗವದ್ ಭಕ್ತರಿಗೆ ಧನ್ಯವಾದ ಸಮರ್ಪಣೆಯನ್ನ ನೀಡಲಿದ್ದಾರೆ. ಉಪ್ಪಳ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರದ ಸೇವಾ ಸಮಿತಿಯ ಕೋಶಾಧಿಕಾರಿ ಶ್ರೀ ಕಮಲಾಕ್ಷ ಪಂಜ ಇವರು. ಅದೇ ರೀತಿ ಇಂದಿನ ಈ ಬಿಡುಗಡೆಗೊಂಡಂತ ಲೋಗೋವನ್ನ ನಿರ್ಮಿಸಿದಂತ ಶ್ರೀ ಪವನ್ ಆರ್ಟಿಸ್ಟ್ ಬೇರಿಕೆ ಇವರಿಗೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ಮಹೋತ್ಸವ ಸಮಿತಿಯ ಚೇರ್ಮನ್ ಶ್ರೀಯುತ ರಾಜನ್ ಪೆರಿಯ ಇವರು ಸನ್ಮಾನವನ್ನ ಮಾಡಲಿದ್ದಾರೆ. ಈ ಲೋಗೋವನ್ನ ತೆಯ್ಯಂಗೆಟ್ಟು ಮಹೋತ್ಸವದ ಲೋಗೋವನ್ನ ನಿರ್ಮಿಸಿದ ಆರ್ಟಿಸ್ಟ್ ಶ್ರೀ ಪವನ್ ಇನ್ನು ಹೆಚ್ಚಿನ ರೀತಿಯ ಕಲಾ ನೈಪುಣ್ಯತೆಯನ್ನ ಆ ದೇವರು ಅನುಗ್ರಹಿಸಲಿ ಎಂದು ಪ್ರಾರ್ಥಿಸುತ್ತಾ ಮುಂದೆ ಧನ್ಯವಾದ ಕಾರ್ಯಕ್ರಮ. ವಯನಾಡು ಕುಲವನ್ ತೆಯ್ಯಂಗೆಟ್ಟು ಮಹೋತ್ಸವದ ಆಗಮಿಸಿದ ವಿವಿಧ ಕ್ಷೇತ್ರಗಳಿಂದ ಆಗಮಿಸಿದ ಪೂಜನೀಯ ಆಚಾರಪಟ್ಟವರಿಗೂ ಗುರಿಕಾರವರಿಗೂ ನಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ಅದೇ ರೀತಿ ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸುತ್ತೇನೆ. ಹಾಗೂ ವಿವಿಧ ಕ್ಷೇತ್ರದಿಂದ ಬಂದ ಕ್ಷೇತ್ರದ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಸರ್ವ ಸದಸ್ಯರಿಗೂ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ಲೋಕಸಭಾ ಸದಸ್ಯರು ಶ್ರೀ ರಾಜಮೋಹನ್ ಉನ್ನಿತಾನ್ ಅವರು ಈಗಾಗಲೇ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರಿಗೂ ನಮ್ಮ ಪರವಾಗಿ ಧನ್ಯವಾದವನ್ನು ಸಮರ್ಪಿಸುತ್ತೇನೆ. ಅದೇ ರೀತಿ ಮಂಜೇಶ್ವರ ಶಾಸಕರಾದ AKM ಅಶ್ರಫ್ ಅವರು ಆಗಮಿಸಿದ್ದಾರೆ. ಅವರಿಗೂ ನಮ್ಮ
ಪರವಾಗಿ ಧನ್ಯವಾದವನ್ನು ಹೇಳ್ತೇನೆ. ಅದೇ ರೀತಿ ಸಭಾಧ್ಯಕ್ಷರು ಶ್ರೀ ಸುಕುಮಾರ್ ಅವರಿಗೂ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ತೆಯ್ಯಂಕಟ್ಟು ಮಹೋತ್ಸವದ ಚೇರ್ಮನ್ ಆದ ರಾಜನ್ ಪೆರಿಯ ಅವರಿಗೂ ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಉತ್ತರ ಮಲಬಾರ್ನ ನಾರಾಯಣ್ ಅವರಿಗೂ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ಕುഞ്ഞിಕಣ್ಣನ್ ಅವರಿಗೂ ಧನ್ಯವಾದವನ್ನು ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಮಂಗಲ್ಪಾಡಿ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಸದಸ್ಯರು ಆಗಮಿಸಿದ್ದಾರೆ, ಅವರಿಗೂ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ಮೀಂಜಾ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಸರ್ವ ಸದಸ್ಯರು ಆಗಮಿಸಿದ್ದಾರೆ, ಅವರಿಗೂ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸ್ತೇನೆ. ಪಟ್ಟತ್ತೂರು ಮನೆಯ ಕಿರಣ್ ಆಳ್ವರು ಇದ್ದಾರೆ, ಅವರಿಗೂ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದವನ್ನು ಹೇಳ್ತೇನೆ. ಆಡಳಿತ ಮುಖ್ಯ ಸದಸ್ಯರಾದ ಐಲಾ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ದೇವಸ್ಥಾನದ ಶ್ರೀ ನಾರಾಯಣ ಹೆಗ್ಡೆ ಅವರು ಈಗಾಗಲೇ ಬಂದು ಹೋಗಿದ್ದಾರೆ, ಅವರಿಗೂ ನಮ್ಮ ಪರವಾಗಿ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ಮಹಾಲಿಂಗೇಶ್ವರ ದೇವಸ್ಥಾನದ ಅಧ್ಯಕ್ಷರು ಇಲ್ಲಿ ಇದ್ದಾರೆ, ಹರಿನಾಥ್ ಭಂಡಾರಿ ಅವರಿಗೂ ನಮ್ಮ ಪರವಾಗಿ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿಯಲ್ಲಿ ವಿವಿಧ ತರವಾಡಿನಿಂದ ಆಗಮಿಸಿದ ಎಲ್ಲ ಕ್ಷೇತ್ರದ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಸರ್ವ ಸದಸ್ಯರಿಗೂ ಧನ್ಯವಾದವನ್ನು ಹೇಳ್ತೇನೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಯುವಜನ ಸಂಘದ ಅಧ್ಯಕ್ಷರು ಸರ್ವ ಸದಸ್ಯರು ಬಂದಿದ್ದಾರೆ, ಅವರಿಗೂ ಎಲ್ಲ ಕ್ಷೇತ್ರದ ಅವರಿಗೂ ಧನ್ಯವಾದವನ್ನು ಹೇಳುತ್ತಾ, ಅದೇ ರೀತಿ ಮಹಿಳಾ ಸಂಘದ ಅಧ್ಯಕ್ಷರು ಸರ್ವ ಸದಸ್ಯರು ಬಂದಿದ್ದಾರೆ ವಿವಿಧ ಕ್ಷೇತ್ರದಲ್ಲಿ, ಅವರಿಗೂ ತುಂಬ ಧನ್ಯವಾದಗಳು. ಅದೇ ರೀತಿ ನಮ್ಮಲ್ಲಿ ಜ್ಯೋತಿಷ್ಯವನ್ನು ಹೇಳಿದ ಜಗದೀಶ್ ಪಯ್ಯನ್ನೂರು ಅವರಿಗೂ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದವನ್ನು ಹೇಳ್ತೇನೆ. ಸಾಮಾಜಿಕ ಕಾರ್ಯಕರ್ತರಾದ ಶ್ರೀ ರಾಮಕೃಷ್ಣ ಅವರು ಇದ್ದಾರೆ, ಅವರಿಗೂ ಕಡಂಬಾರು, ಅವರಿಗೂ ತುಂಬ ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಬೇರೆ ಎಲ್ಲರಿಗೂ ಹೇಳಾರ್ದ ಹೆಸರು ಮಹತ್ವದರೆ ಶ್ರಮಿಸಿ ಎಲ್ಲರಿಗೂ ಒಂದೇ ಮಾತಿನಲ್ಲಿ ಧನ್ಯವಾದವನ್ನು ಹೇಳುತ್ತಾ ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮವನ್ನು ಅಧ್ಯಕ್ಷರ ಅನುಮತಿ ಮೇರೆಗೆ ಮುಕ್ತಾಯಗೊಳಿಸುತ್ತೇವೆ. ಎಲ್ಲ ಭಕ್ತ ಬಾಂಧವರಿಗೆ ಊಟದ ವ್ಯವಸ್ಥೆ ಇದೆ, ಎಲ್ಲರೂ ಊಟವನ್ನು ಮಾಡಿ